സെക്രട്ടറി വിനോദ് കുമാർ ചുമ്പളാൻ, തങ്കച്ചം വക്കീൽ, മറ്റ് ഈ പ്ലാറ്റ്ഫോമിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ അഭിഭാഷകരെ, നമ്മൾ എല്ലാവരും തന്നെ വീട്ടിൽ അടച്ചിരിക്കുകയാണ്. കോവിഡിൻ്റെ രണ്ടാം തരംഗം വലിയൊരു വലിയ നിലയിൽ നമ്മളെല്ലാം ബാധിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഇത്തരത്തിലുള്ള ക്ലാസ്സുകളിലൂടെ മാത്രം നമുക്കൊക്കെ ഒരു മാറ്റമെങ്കിലും കാണാൻ അത്തരം കാര്യങ്ങളിൽ നിന്ന് കഴിയുള്ളൂ എന്ന് കണ്ടുകൊണ്ടാണ് റോയേഴ്സ് യൂണിയൻ വീണ്ടും ഇന്നലെ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഒരു രണ്ടാം പരിപാടി എന്നുള്ള നിലയിൽ ക്ലാസ്സിലേക്ക് കടക്കുന്നത്. ഈ പ്ലാറ്റ്ഫോമിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രാധാന്യമായിട്ട്. നമ്മൾ എപ്പോൾ വിളിച്ചാലും അപ്പോൾ യെസ് പറഞ്ഞുകൊണ്ട് നമുക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി തയ്യാറാവുന്ന റാവൽ സാർ. റാവൽ സാറിനെ പരിചയപ്പെടുത്തേണ്ടതില്ല, ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നിപ്പോൾ കഴിഞ്ഞ ഒന്നര വർഷത്തോളമായി കേരളത്തിലെ മിക്കവാറും ബാർ അസോസിയേഷനുകളായാലും അതുപോലെ മറ്റ് സംഘടനകളായാലും ഒക്കെ തന്നെ നടത്തുന്ന ഓൺലൈൻ ക്ലാസ്സുകളിലെ ഒരു താരം തന്നെയാണ് റാവൽ സാറ്. ഏത് സബ്ജക്റ്റ് അദ്ദേഹത്തിന് തൻ്റെ കൈപ്പിടിയിൽ യാതൊരു പ്രയാസവുമില്ലാതെ എഴുതി കിട്ടുന്നതും അതുപോലെ അത് വളരെ സമർത്ഥമായി തന്നെ നമുക്കൊക്കെ പറഞ്ഞു തരാൻ കഴിവുള്ള റാവൽ സാറാണ് ഈ ആദ്യത്തെ ക്ലാസ്, രണ്ടാം ഘട്ടത്തിലുള്ള ആദ്യത്തെ ക്ലാസ് ഇവിടെ നടത്തുന്നത്. റാവൽ സാറിന് ഹൃദയത്തിൻ്റെ പേരിൽ റോയേഴ്സ് യൂണിയന് വേണ്ടി സ്വാഗതം ആശംസിക്കുന്നു. അപ്പം ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും സ്വാഗതം ആശംസിച്ചുകൊണ്ട് മൈക്ക് വിനോദിന് തന്നെ കൈമാറുന്നു. ഇനി നമുക്കൊരു ഔപചാരികത വേണ്ട, സാറിനെ നേരിട്ട് ക്ലാസ്സിലേക്ക് ക്ഷണിക്കുകയാണ്. വിനോദെ, അത് എല്ലാവരോടും ഒന്ന്, ഞാനിപ്പോ എല്ലാവരും മ്യൂട്ട് ചെയ്തിട്ടുണ്ട്, ചിലർക്ക് അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ ഒന്ന് കയറുന്ന ഒരു നിർബന്ധമായിട്ട് ഒന്ന് മ്യൂട്ട് ചെയ്യണം പറയണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് അതൊന്ന് ശ്രദ്ധപ്പെടുത്തിയാൽ മതി. ഓക്കെ, കുഴപ്പമില്ല. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇതിനെ, പ്രത്യേകിച്ച് ഇനോഗറൽ ക്ലാസ്സിന് എന്നെ വിളിച്ചതിന് ഞാൻ നിങ്ങളോട് നന്ദി പറയാണ്. തലശ്ശേരി ബാർ, തലശ്ശേരിക്കാരും കണ്ണൂരുകാരൊക്കെ എനിക്ക് വളരെ പ്രിയപ്പെട്ട ആൾക്കാരാണ്. അവിടെ ഒന്ന് ട്രയൽ നടത്തണം എന്നുള്ളത് ഒരു എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. തലശ്ശേരിക്കാരോടുള്ള പ്രത്യേകിച്ച് സ്നേഹം കൊണ്ടാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. വി ആർ കൃഷ്ണയ്യർ സ്വാമി, തലശ്ശേരി കോടതികളുടെ ചരിത്രം അതെല്ലാം നേരത്തെ തന്നെ പലപ്പോഴും പഠിച്ചതുകൊണ്ടും അങ്ങനെയൊക്കെ ഭയങ്കര വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ആ സമയത്താണ് സജിത വക്കീലിനെ പരിചയപ്പെടാനിടയായതും അല്ലേ. നമ്മള് 2014 ബാർ കൗൺസിൽ, കേരള ബാർ കൗൺസിൽ നടത്തിയ ക്ലാസ്സിലായിട്ട് ബന്ധപ്പെട്ടാണ് ഇവരെയൊക്കെ പരിചയപ്പെടാൻ പറ്റിയത്. അങ്ങനെ അവര് ചില കേസുകളിലവിടെ നടത്താനായിട്ട് സൗകര്യം തന്നു, വിളിച്ചു. അങ്ങനെ വന്നു ശശീന്ദ്ര സാറിനെ പരിചയപ്പെടാൻ പറ്റി, അദ്ദേഹത്തിനോട് ട്രയൽ നടത്താൻ പറ്റി. ഏറ്റവും വലിയ ആഗ്രഹം ആ കോടതിയിൽ ട്രയൽ നടത്തണം എന്നുള്ളതായിരുന്നു. ഏറ്റവും പുരാതനമായ കോടതികളിലൊന്നാണ്. അങ്ങനെ അവിടെ ഒരു ട്രയൽ നടത്താനുള്ള ഭാഗ്യമുണ്ടായി. അപ്പൊ അതൊക്കെയാണ് എനിക്ക് തലശ്ശേരിയോടുള്ള ഒരു പ്രത്യേക ഇഷ്ടം എന്ന് പറയാം. എന്തായാലും ഇങ്ങനെ വിളിച്ചതിൽ സന്തോഷം. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. റൈറ്റ് ടു സൈലൻസ് ആണ് ഈ സബ്ജക്റ്റ് ചൂസ് ചെയ്യാനൊരു ഒരു കാരണം. കഴിഞ്ഞ ദിവസം വേറെ പ്ലാറ്റ്ഫോമിൽ ഒരു ചെറിയൊരു സെഷൻ നടത്തിയപ്പോൾ വിനോദ് സാർ ഒരു ഇത് ചോദിച്ചിരുന്നു. ഒരു എല്ലാവരും ഹോസ്റ്റലായ കേസിൽ പ്രതി 106 അനുസരിച്ചിട്ട് പ്രതി ഉത്തരം പറഞ്ഞില്ല, കൊലപാതകത്തിന് കാരണം പ്രതി പറഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് പ്രതി ശിക്ഷിക്കാൻ പറ്റൂ, അങ്ങനെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ സാറ് ചോദിച്ചിരുന്നു. അപ്പൊ മേ ബി അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഇത്. എന്നാൽ ഈ വിഷയം തന്നെ നോക്കാം, റൈറ്റ് ടു സൈലൻസ്. എപ്പോഴാണ് പ്രതിക്ക് മിണ്ടാതെ നിൽക്കാനുള്ള അവകാശമുള്ളത്? അപ്പൊ അതൊരു പ്രധാനപ്പെട്ട റൈറ്റാണ്. അതെങ്ങനെയാണത് വർക്ക് ചെയ്യുന്നത്, അതിന്റെ ഹിസ്റ്ററി എന്താണ്, അങ്ങനെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ധാരാളം സീനിയർ ലോയേഴ്സ് ഇവിടെ ഉണ്ട്, അപ്പൊ അവർ എന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അവർക്ക് എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവർ കറക്റ്റ് ചെയ്യേണ്ടതാണ് എന്നൊരു ഇൻട്രഡക്ഷൻ കൂടി പറയുകയാണ്. ഏത് സമയത്തും ആർക്കും ഇന്റർഫിയർ ചെയ്യാം, ആർക്കും ഇന്റർവ്യൂ ചെയ്യാം, ആർക്കും കമന്റ്സ് പറയാം. ഇതിനുശേഷം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും ഡിസ്കഷൻ സെഷൻ അതിന് ശേഷം നടത്താം. ഏതെങ്കിലും ഭാഗത്ത് എനിക്ക് തെറ്റ് വരികയാണെങ്കിൽ നിങ്ങൾ കറക്റ്റ് ചെയ്യണമെന്ന് ഒന്നും കൂടി അഭ്യർത്ഥിക്കാം. ആദ്യമായിട്ട് ഈ റൈറ്റ് ഓഫ് സൈലൻസ് എന്ന് പറയുന്നത് ഒരു നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ മിക്കവാറും അഡ്വേഴ്സറിയൽ സിസ്റ്റം ഫോളോ ചെയ്യുന്ന എല്ലാ രാജ്യങ്ങളിലും ഉള്ളൊരു സിസ്റ്റമാണ്, അല്ലെങ്കിൽ ആയിരുന്നു.
പക്ഷെ സബ്സിക്വന്റ് ആയിട്ട് ഇപ്പൊ ഇംഗ്ലണ്ടിലൊക്കെ അവരത് മാറ്റി റൈറ്റ് ടു സൈലൻസിന്റെ ഒരുപാട് ഭാഗങ്ങൾ എടുത്തു പറഞ്ഞു. പേസ് വന്നു കേട്ടോ, പോലീസ് ആൻഡ് ക്രിമിനൽ എവിഡൻസ് ആക്ട് 1984. അപ്പൊ അതില് സെക്ഷൻ 76 കൊണ്ടുവന്നിട്ട് അതിൽ ഈവൻ കൺഫഷൻ ലെറ്റർ പോലീസ് ഓഫീസർ ഹാസ് ബിക്കം അഡ്മിസിബിൾ, പോലീസ് ഓഫീസറിനോട് കൊടുത്താൽ പോലും അഡ്മിസിബിൾ ആക്കി. അപ്പൊ അങ്ങനെ മറ്റു പല രാജ്യങ്ങളിലും ചേഞ്ചസ് കൊണ്ടുവന്നു. പക്ഷെ മേ ബി അതൊരു പക്ഷേ അവിടുത്തെ പോലീസിന്റെ ഒരു പ്രത്യേകത കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടി നന്നായി നല്ല രീതിയിൽ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നുള്ള പ്രതീക്ഷ കൊണ്ടായിരിക്കാം. ഇതിനൊക്കെ പുറമെ അവിടെ സ്റ്റേറ്റ്മെന്റ്സ് റെക്കോർഡ് ചെയ്യും, വീഡിയോ റെക്കോർഡ് ചെയ്യും. വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് മാത്രമല്ല, ഇൻവെസ്റ്റിഗേഷന്റെ ആദ്യഘട്ടങ്ങൾ മുതൽ തന്നെ പ്രതിക്ക് അതിൽ ഇൻവോൾവ് ആകാം, ഡിഫൻസ് ലോയർ ഇൻവോൾവ് ആകാം, പ്രോസിക്യൂട്ടർ ഇൻവോൾവ് ആണ്. അങ്ങനെയാണ് അവിടുത്തെ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അതിനുശേഷം അങ്ങനെ എടുക്കുന്ന സ്റ്റേറ്റ്മെന്റ്സ് ആണ് പിന്നെ കോടതിയിൽ അഡ്മിസിബിൾ ആകുന്നത്. അപ്പൊ അങ്ങനെ ചില രാജ്യങ്ങളിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ US നിയമങ്ങളും UK നിയമങ്ങളുമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പൊ അതിൽ UK ഒരുപാട് മാറി, USഉം ആ മാറ്റത്തിന്റെ പാതയിലാണ്, ഓസ്ട്രേലിയ ഒരുപാട് മാറി. അങ്ങനെ നമ്മൾ ഫോളോ ചെയ്യുന്ന നമ്മളുടെ മറ്റ് സഹരാജ്യങ്ങളെ അവരെല്ലാവരും വളരെ പുരോഗമനപരമായിട്ട് മാറിയപ്പോഴും നമ്മളിപ്പോഴും 1872 തന്നെ നിൽക്കുകയാണ്. മേ ബി ഒരു പക്ഷേ നമ്മുടെ പോലീസ് റിഫോംസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. 1902 വന്ന പോലീസ് കമ്മീഷൻ റിപ്പോർട്ടും ഈ അടുത്ത് വന്ന പോലീസ് കമ്മീഷൻ റിപ്പോർട്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. 100 കൊല്ലം കഴിഞ്ഞിട്ടും അവർ പ്രത്യേകിച്ച് യാതൊരു സെക്ഷൻ 25, 26 സംബന്ധിച്ച് കൺഫഷൻ ടു പോലീസ് ഓഫീസിനെ സംബന്ധിച്ച് കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ 100 കൊല്ലം കഴിഞ്ഞിട്ടും മാറ്റങ്ങളൊന്നും സജസ്റ്റ് ചെയ്യുന്നില്ല. ലോ കമ്മീഷൻ നോക്കിയാലും അങ്ങനെയാണ്. ലോ കമ്മീഷൻ്റെ 69-ാമത്തെ റിപ്പോർട്ടിൽ കൺഫഷൻ ടു പോലീസ് ഓഫീസർ വേണമെങ്കിൽ അഡ്മിസിബിൾ ആക്കാം ഇഫ് ഇറ്റ് ഈസ് ഗിവൺ ടു എ സുപ്പീരിയർ ഓഫീസർ ഓഫ് ദ പോലീസ്. അത്രയും വരെ 69-ാമത്തെ റിപ്പോർട്ടിൽ വന്നെങ്കിലും 185-ാമത്തെ റിപ്പോർട്ടിൽ വന്നപ്പോൾ, ജഗന്നാഥറാവിന്റെ റിപ്പോർട്ട് വന്നപ്പോൾ അത് റിജക്ട് ചെയ്തു. അത് വേണ്ട, നമ്മുടെ പോലീസ് ഇപ്പോഴും 1902 പോലീസ് കമ്മീഷൻ റിപ്പോർട്ടിൽ നിന്നും കൂടുതലായിട്ടൊന്നും അവർ ഇമ്പ്രൂവ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് അത് വേണ്ട എന്നുള്ളതിൽ തന്നെ നമ്മളിപ്പോഴും നിൽക്കുകയാണ്. അപ്പൊ അത് പോലീസിന്റെ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ അതിന്റെ ഒരു ഒരു ഭാഗമായിട്ട് അല്ലെങ്കിൽ അതിന്റെ റിഫോംസിന്റെ ഭാഗമായിട്ട് കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്തായാലും നമ്മളുടെ വിഷയത്തിൽ അല്ല. ഇതില് ഈ റൈറ്റ് ടു സൈലൻസ് വരുന്നത് അതിന്റെ കുറച്ച് ബേസിക് പ്രിൻസിപ്പിൾസും കുറച്ച് ഹിസ്റ്ററിയും നോക്കിയാൽ നമുക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് മനസ്സിലാവുന്ന എനിക്ക് തോന്നുന്നു. അതായത് അതിൻ്റെ ഒരു പഴയൊരു അതൊരു മാക്സിം, നെമോ ടെൻഡർ സേ ഇപ്സം എക്യൂസർ, നോ വൺ ഈസ് ബൗണ്ട് ടു ബ്രിങ് ഫോർത്ത് ഹിംസെൽഫ്. ആരും സ്വന്തം കുറ്റം ഏറ്റെടുക്കേണ്ട കാര്യമില്ല, സ്വന്തം ഇൻട്രസ്റ്റിനെതിരായിട്ട് ആരും മൊഴി പറയേണ്ട കാര്യമില്ല. ഇതാണ് അതിൻ്റെ ഒരു ബേസിക് പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ ബേസിക് മാക്സിം എന്ന് പറയുന്നത്. അതായത് നോ വൺ ഈസ് ബൗണ്ട് ടു ബ്രിങ് ഫോർത്ത് ഹിംസെൽഫ്. അതേസമയത്ത് തന്നെ അതാണ് കൺഫഷൻസ് പ്രോഹിബിറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ കൺഫഷൻസിനെതിരായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു മാക്സിം അതാണ്. അതേസമയം തന്നെ മറ്റൊരു മാക്സിം ഉണ്ട്, ഹെബമസ് ഒപ്റ്റിമം ടെസ്റ്റം കോൺഫിഡൻറ്റം റിയം. അതായത് വി ഹാവ് ദ ബെസ്റ്റ് വിറ്റ്നസ് എ കൺഫസിങ് ഡിഫൻഡൻറ്റ്. അത് നോക്കൂ, നിങ്ങൾ നമ്മൾക്കൊരു നല്ലൊരു വിറ്റ്നസ് ഉണ്ട് അത് കൺഫസ് ചെയ്യുന്ന ഒരു പ്രതി. അതായത് കൺഫഷൻ ട്രൂ ആൻഡ് കറക്റ്റ് കൺഫഷൻ ആണെന്നുണ്ടെങ്കിൽ ദാറ്റ് ഈസ് ദ ബെസ്റ്റ് എവിഡൻസ് എഗെയിൻസ്റ്റ് എ പേഴ്സൺ. ഇങ്ങനെ ഈ രണ്ട് തിയറികളുടെ അല്ലെങ്കിൽ രണ്ട് മാക്സിംസിൻ്റെ ബാലൻസാണ് ട്രയലില് അല്ലെങ്കിൽ എവിഡൻസ് എടുക്കുന്ന സമയത്ത് ഇത് കൺഫഷൻ അഡ്മിറ്റ് ചെയ്യാമോ ഇല്ലെന്നുള്ളതിൻ്റെ രണ്ട് ബേസിക് രണ്ട് എക്സ്ട്രീമിലുള്ള നിൽക്കുന്ന രണ്ട് മാക്സിംസ് ആണ്. അപ്പൊ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടിയുള്ളൊരു കോമ്പിനേഷനാണ് കോടതികളിൽ ഇതിനെ സംബന്ധിച്ച് റൈറ്റ് ടു സൈലൻസിനെ സംബന്ധിച്ച് വരുന്നത്. നമ്മുടെ ഇന്ത്യൻ എവിഡൻസ് ആക്ടിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് സെക്ഷൻ 25, 26. അവിടെ രണ്ടിടത്തുമാണ് കൺഫഷൻ ടു എ പോലീസ് ഓഫീസർ അല്ലെങ്കിൽ കൺഫഷൻ ഇൻ ദ കസ്റ്റഡി ഓഫ് എ പോലീസ് ഓഫീസർ ബാർ ചെയ്യുന്നു. 27 അതിൻ്റെ പാർഷ്യൽ ലിഫ്റ്റ് ബാർ കുറച്ച് ലിഫ്റ്റ് ചെയ്തിട്ട് അത് അഡ്മിറ്റ് ചെയ്യുന്നു. ഇതാണ് കൺഫഷനെ സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ കൺഫഷനെ സംബന്ധിച്ച് നമ്മളുടെ ഒരു ബേസിക് ആയിട്ട് ഒരു എവിഡൻസ് ആക്ടിൻ്റെ ബാർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ റൈറ്റ് ടു സൈലൻസിലേക്ക് പോകുന്നതിന് മുമ്പ് അതിൻ്റെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് നോക്കണം. അതായത് ഈ സ്പാനിഷ് ഇൻക്വിസിഷൻ നടക്കുന്ന സമയത്ത് 1400-കളിലെ അവസാനങ്ങളിലെ ധാരാളം കേസുകളിൽ, അതായത് റോമൻ ചർച്ചിനെതിരായിട്ട് പറഞ്ഞിരുന്ന ആൾക്കാരെ കൺഫഷൻ എഴുതി വാങ്ങിച്ചതിന് ശേഷം, കൺഫഷൻ എക്സ്ട്രാക്ട് ചെയ്തതിന് ശേഷം അവർ കൊന്നുകളയോ അല്ലെങ്കിൽ തീ കത്തിക്കുകയോ അങ്ങനെയൊക്കെയാണ് ചെയ്തത്. നമ്മൾ ജോവാൻ ഓഫ് ആർക്കൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ സിനിമയൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് സ്പാനിഷ് ഇൻക്വിസിഷനാണ് ഒരു ആദ്യമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കൺഫഷൻസ് ആണ് ലോകത്തിൽ വളരെ ഷോക്കിംഗ് ആയിട്ട്, പ്രത്യേകിച്ച് യൂറോപ്പിലെ ഒരുപാട് ഷോക്കിംഗ് ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾക്ക് വഴിതെളിച്ചു. ആ സമയത്ത് തന്നെയാണ് സ്റ്റാർ ചേമ്പേഴ്സ്. സ്റ്റാർ ചേമ്പേഴ്സിലും പ്രധാനമായിട്ടുള്ള എവിഡൻസ് എന്ന് പറയുന്നത് കൺഫഷൻസ് ആയിരുന്നു, എക്സ്ട്രാക്റ്റഡ് കൺഫഷൻസ് ആയിരുന്നു. അങ്ങനെ ടോർച്ചറിലൂടെയോ അല്ലാതെയോ ഭീഷണിപ്പെടുത്തിയോ ഏതെങ്കിലും ഫോഴ്സ് ഉപയോഗിച്ചിട്ടൊക്കെ കൺഫഷൻസ് എക്സ്ട്രാക്ട് ചെയ്തതിന് ശേഷം
അതിൽ എക്സിക്യൂട്ട് ചെയ്യായിരുന്നു. നമുക്കറിയാം ഷാജി എംബസിന്റെ മഴ ഉപയോഗിച്ച് വരെ പബ്ലിക്കായിട്ട് തലവെട്ട്, അങ്ങനെ വളരെ ക്രൂരമായിട്ടുള്ള തരത്തിലാണ് സ്റ്റാർ ചേമ്പേഴ്സിന്റെ കൺഫ്യൂഷന്റെ പുറത്ത് നിയമങ്ങളല്ല നിയമം നിങ്ങൾ നടപ്പാക്കിയിരുന്നു. അത് പക്ഷേ 1641 വലിയവർ പമ്പിൽ വന്നപ്പോൾ അത് അബോളിഷ് ചെയ്തു, സ്റ്റാർ ചേമ്പേഴ്സ് തന്നെ അബോളിഷ് ചെയ്തു. അതിന് പ്രധാന ഒരു കാരണം ഈ ക്രൂരമായിട്ടുള്ള നിയമ നടത്തിപ്പായിരുന്നു. അത് 1641 സ്റ്റാർ ചേമ്പേഴ്സ് അവസാനിച്ചു. പക്ഷേ ഏതാണ്ട് ഒരു 100-150 കൊല്ലത്തിന് ശേഷമാണ് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ 5th അമെൻമെന്റ് വരുന്നത്. 1791 ഫിഫ്ത് അമെൻമെന്റ് വന്നതോടെ നമ്മളുടെ നിയമത്തിൽ നമ്മളുടെ ആർട്ടിക്കിൾ 20-21 കോൺസ്റ്റിറ്റ്യൂഷനിൽ ഈ രണ്ട് നിയമങ്ങൾക്ക് സമാന എന്താ ഒരു ഏതാണ്ട് സെയിം ലൈനിൽ തന്നെയാണ് US കോൺസ്റ്റിറ്റ്യൂഷൻ 5th അമെൻമെന്റ് വന്നത്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മളുടെ നമ്മൾ പറയുന്ന പോലെ കോൺസ്റ്റിറ്റ്യൂട്ടിവ് അസംബ്ലിയുടെ ഒരു പ്രൊഡക്റ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഒരു വളരെ ചെറിയൊരു ശതമാനം മാത്രമേ ഈ രണ്ട് ആർട്ടിക്കിളുകളിൽ കോൺസ്റ്റിറ്റ്യൂട്ട് അസംബ്ലിയുടെ കോൺട്രിബ്യൂഷൻ ഉള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. ഇത് പ്യൂർലി ആർട്ടിക്കൽ എന്താ 5th അമെൻമെന്റ് ആണ്. അതങ്ങനെ തന്നെ ഓൾമോസ്റ്റ് അങ്ങനെ തന്നെ കോപ്പി ചെയ്തിട്ടുള്ളതാണ്. ഒരേ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, ഡ്യൂ പ്രോസസ് ഓഫ് ലോ എന്നുള്ള വാക്ക് അതിൽ നിന്ന് മാറ്റിയിട്ട് പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ് ബൈ ലോ എന്നാക്കി. അതാണ് ഒരു പ്രധാനമായിട്ടൊരു മാറ്റം എന്ന് വേണമെങ്കിൽ പറയാവുന്നത്. അതും പക്ഷേ കൃഷ്ണയരുടെ 78 മേനകാഗാന്ധി വന്നതിന് ശേഷം ഡ്യൂ പ്രോസസ്സിലേക്ക് തന്നെ തിരിച്ചു പോകണം എന്നുള്ളതാണ് സുപ്രീം കോർട്ടിന്റെ വ്യൂ. അതാണ് അപ്പൊ അതുകൊണ്ട് ഏതാണ്ട് അതും കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് നമ്മൾ US 5th അമെൻമെന്റിന്റെ ഏതാണ്ട് സെയിം ഫുട്ടിങ്ങിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു പോകാനുണ്ട്. അതിനുശേഷം 1872 നമുക്ക് ആദ്യത്തെ കോഡ് വരുന്നത് CRPC. അതിനു മുമ്പ് തന്നെ പല ക്രോഡ് ഫോമിലുണ്ട്. എന്നാൽ 1872 CRPC വരുന്ന സമയത്താണ് അതിൽ റൈറ്റ് ഓഫ് സൈലൻസ് 161(2) CRPC 161(2) അതിപ്പോഴും നമ്മളുടെ അതേ പ്രൊവിഷൻ തന്നെയാണ് നമുക്കുള്ളത്. 161(2) റൈറ്റ് ടു സൈലൻസ് ഗ്യാരണ്ടി ചെയ്തു. അതായത് പോലീസ് ഓഫീസർ ചോദിക്കുക ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇൻക്രിമിനേറ്റ് എല്ലാ കാര്യങ്ങളും പറയണം എല്ലാം, പക്ഷേ ഇൻക്രിമിനേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു റൈറ്റ് 1872 മുതൽ നമുക്കുണ്ട്. അതേസമയം തന്നെ നമുക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ CRPC നോക്കുകയാണെങ്കിൽ 313(3) കാണാം. നമുക്ക് വേണമെങ്കിൽ ഓത്ത് കൊടുക്കേണ്ട കാര്യമില്ല, നുണ പറയാം, നുണ പറഞ്ഞാലും നമ്മൾക്കെതിരായിട്ട് പ്രൊസീഡിങ്സ് എടുക്കാൻ പറ്റില്ല. അത്തരത്തിലുള്ള പ്രൊട്ടക്ഷൻസ് എല്ലാം അതും റൈറ്റ് ടു സൈലൻസിന്റെ ഒരു ഭാഗം തന്നെയാണ്. അതിൽ സംശയമില്ല, അത് ഒന്നുകൂടി ഗ്യാരണ്ടീസ് സ്റ്റാറ്റ്യൂട്ടറി ഗ്യാരണ്ടീസ് ആണ്. മറ്റൊരു ഗ്യാരണ്ടി ഉള്ള 315 CRPC അതിന്റെ സെക്കൻഡ് പ്രൊവൈസോ ഇല്ല. ഒരു പ്രതി കൂട്ടിൽ കയറിയ ഉടൻസ് കൊടുത്തില്ല എന്ന് വെച്ചിട്ട് അയാൾക്കെതിരെ യാതൊരു നടപടികളും എടുക്കാൻ പാടില്ല. അപ്പൊ ഈ മൂന്ന് ഗ്യാരണ്ടികളും CRPC കൂടിയും Article 20(3) കോൺസ്റ്റിറ്റ്യൂഷണൽ ഗ്യാരണ്ടി. അങ്ങനെയാണ് ഈ ഒരു സംവിധാനം, റൈറ്റ് ടു സൈലൻസിന്റെ ഒരു സംവിധാനം നമ്മൾ ഇന്ത്യൻ ലോയിലേക്ക് സ്റ്റാറ്റ്യൂട്ടുകൾ വഴി നമ്മൾ ഇൻകോർപ്പറേറ്റ് ചെയ്തത്. അതേ സമയത്ത് തന്നെ 1935 വൂൾമിംഗ്ടൺ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കേസാണ്, 1935 വൂൾമിംഗ്ടൺ അപ്പീൽ കേസസ് 462. അത് വളരെ പ്രമാദമായിട്ടുള്ളൊരു വിധിയാണ്. അതിൽ വിസ്കൗണ്ട് വൈക്കൗണ്ട് സാങ്കിയുടെ ഒരു ക്ലാസിക്കൽ ജഡ്ജ്മെന്റ് ആണ്. അതിലാണ് പറയുന്നത് ഒരു റൈറ്റ് ടു സൈലൻസ് ഉണ്ട്, അതായത് പ്രോസിക്യൂഷൻ ഹാസ് ടു പ്രൂവ് ഇറ്റ്സ് കേസ് ബിയോണ്ട് റീസണബിൾ ഡൗട്ട് എന്ന് പറഞ്ഞിട്ട് അതായത് പ്രതിക്ക് യാതൊരു ബാധ്യതയില്ല, ഡിഫൻസ് പ്രൂവ് ചെയ്യാനായിട്ട് ബാധ്യതയില്ല എന്ന് പറഞ്ഞ് വൂൾമിംഗ്ടൺ. ആ വൂൾമിംഗ്ടൺ നമ്മൾ 1952 സൈറ്റേഷൻ ഞാൻ ഓർക്കുന്നില്ല, 1952 നമ്മൾ സുപ്രീം കോർട്ട് അത് ആക്സെപ്റ്റ് ചെയ്തു. വൂൾമിംഗ്ടൺ ഈസ് ഓൾസോ ആപ്ലിക്കബിൾ, പ്രിൻസിപ്പൾസ് ഓഫ് വൂൾമിംഗ്ടൺ ഈസ് ആപ്ലിക്കബിൾ ടു ഇന്ത്യൻ ലോ എന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് നമ്മളുടെ അതിൻ്റെ ഒരു ചരിത്രം ഇങ്ങനെ വരുന്നത്. അതിനുശേഷം വളരെ റീസെൻ്റ് ആയിട്ട് എന്ന് പറയുന്ന 1966 മിരാൻഡ റൂൾസ് വന്നു അമേരിക്കയിൽ, മിരാൻഡ വേഴ്സസ് അരിസോണ 66 US Lexis 2817. ആ ജഡ്ജ്മെന്റിലാണ് അരിസോണ റൂൾസ് എന്നും അറിയുന്ന റൂൾസ് വന്നത്. അത് ഏറ്റവും സ്ട്രേഞ്ച് ആയിട്ട് കാണുന്ന വെച്ചാൽ നമ്മളുടെ കേരള റൂൾസ്, കേരള റൂൾസ് ഓഫ് പ്രാക്ടീസിൽ 1982 വന്ന റൂൾസ് ഓഫ് പ്രാക്ടീസിൽ Rule 70(2) ഇല്ല, ആ റൂൾസ് അങ്ങനെ തന്നെ നമ്മൾ എടുത്ത് അഡോപ്റ്റ് ചെയ്തു അരിസോണ റൂൾസ്. എനിക്ക് തോന്നുന്ന മറ്റ് സ്റ്റേറ്റുകളിൽ ഞാൻ 1-2 സ്റ്റേറ്റുകളിലെ കണ്ടു, പക്ഷെ അതിലൊന്നിലും ഈ അരിസോണ റൂൾസ് അത്ര നമ്മുടെ കേരള സ്റ്റാറ്റ്യൂട്ടിലുള്ള പോലെ, കേരള റൂൾസ് ഓഫ് പ്രാക്ടീസിലുള്ള പോലെ അത്ര സ്ട്രോങ് ആയിട്ട് എക്സ്പ്ലിസിറ്റ് ആയിട്ട് മറ്റ് പല സ്റ്റേറ്റുകളിലും ഇല്ല. അപ്പൊ ആ അർത്ഥത്തിൽ നമുക്ക് വേണമെങ്കിൽ അഭിമാനിക്കാം കേരളത്തിലെ റൂൾസ് ഓഫ് പ്രാക്ടീസ്. നമ്മൾ മദ്രാസ് റൂൾസ് ആണ് ഫോളോ ചെയ്യുന്നത്, 1982 നമ്മൾ റീഫ്രെയിം ചെയ്തത്. എന്നാലും ആ സമയത്ത് അരിസോണ റൂൾസ് നോക്കിയിട്ടാണ് നമ്മൾ അത് ഇൻകോർപ്പറേറ്റ് ചെയ്തത് 1982 Rule 70(2). അപ്പൊ അതിൽ പ്രതിയുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നതിന് മുമ്പ്, 164 അനുസരിച്ചുള്ള സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നതിന് മുമ്പ് പ്രതിക്ക് കിട്ടാവുന്ന എല്ലാ ഗ്യാരണ്ടികളും എല്ലാ ഹാൻഡിക്യാപ്പുകളും അയാൾ പറഞ്ഞു മനസ്സിലാക്കി, അയാളുടെ എല്ലാ പ്രൊട്ടക്ഷൻസും പറഞ്ഞു മനസ്സിലാക്കി, ഈ സ്റ്റേറ്റ്മെന്റ് കൊടുത്താലുള്ള കുഴപ്പങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി, എല്ലാത്തിനു ശേഷം വേണം അയാളുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആസ്പെക്റ്റ് ആണ്. അതുപോലെ തന്നെ 164 സി ആർ പി സിയിൽ പറയുന്ന പ്രൊട്ടക്ഷൻസ്, അയാളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. സ്റ്റേറ്റ്മെൻ്റ് അയാൾക്കെതിരായിട്ട് ഉപയോഗിക്കുന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. സ്റ്റേറ്റ്മെന്റ് തരാനായിട്ട് അയാൾ ബാധ്യസ്ഥനല്ല, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, അതെല്ലാം ഗ്യാരണ്ടീസ് ഓൾറെഡി ഇറ്റ് വാസ് ഇൻ സി ആർ പി സി 164. അങ്ങനെയാണ് ഈ ഇതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത്രയുമായിട്ട് ചുരുക്കാം. അതിനുശേഷം നമ്മുടെ ഇന്ത്യയിൽ ഈ പ്രതിക്ക് റൈറ്റ് ടു സൈലൻസ് ഉള്ള പോലെ തന്നെ പ്രതിക്ക് അയാൾക്ക് അനുകൂലമായിട്ട് മൊഴി പറയാനുള്ള ഒരു സാഹചര്യം കൂടി എന്തായാലും വേണം. ഈ ഒരു സംവിധാനം നമ്മുടെ ഇന്ത്യൻ ലോയിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും നമ്മൾ എവിഡൻസ് ആക്ട് നോക്കിയാലേ, എവിഡൻസ് ആക്ടിന്റെ ഒരു ഭാഗത്തും അക്യൂസ്ഡ് ഇസ് എ കോമ്പറ്റന്റ് വിറ്റ്നസ് എന്ന് പറയുന്നില്ല. അദ്ദേഹത്തിന്റെ സ്പൗസ് കോമ്പറ്റന്റ് ആണെന്ന് പറയുന്നുണ്ട്, പ്രതിയുടെയോ എന്താ ഹസ്ബൻഡോ വൈഫോ ആസ് ദ കേസ് മേ ബി, അവർ കോമ്പറ്റന്റ് വിറ്റ്നസ് ആണെന്ന് പറയുന്നുണ്ട്. സിവിൽ കേസിൽ കോമ്പറ്റന്റ് ആണെന്ന് പറയുന്നുണ്ട്. ഇപ്പോഴും നമ്മളുടെ എവിഡൻസ് ആക്ടിൽ ക്രിമിനൽ കേസിൽ ഈസ് എ കോമ്പറ്റന്റ് വിറ്റ്നസ് എന്ന് ഇപ്പോഴും നമ്മളുടെ ഇന്ത്യൻ ലോയിൽ പറയുന്നില്ല, എവിഡൻസ് ആക്ടിൽ പറയുന്നില്ല. അത് അതൊരു ലാക്കുണ എന്ന് വെച്ചാൽ ലാക്കുണ അല്ല, അത് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല. പ്രതിക്ക് അനുകൂലമായിട്ട് മൊഴി കൊടുക്കുന്ന ഒരു സംവിധാനം നമ്മളുടെ കോമൺ ലോ കൺട്രീസിൽ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം 1956 കോഡിൽ ഇതൊരു കംപ്ലീറ്റ് ആബ്സെൻസ് ആയിരുന്നു. 1956 നമ്മളിപ്പോഴത്തെ 350 സമാനമായിട്ട് 342 സി ആർ പി സി കൊണ്ടുവന്നു. അപ്പം അതിൽ പ്രതിക്ക് വേണമെങ്കിൽ പ്രതിക്ക് അനുകൂലമായിട്ട് വേണമെങ്കിൽ മൊഴി കൊടുക്കാം. അപ്പം 56 വരെ ആ ഒരു സംവിധാനം ഇല്ല മൊഴി കൊടുക്കാനുള്ള. ഹി വാസ് നോട്ട് എ കോമ്പറ്റന്റ് വിറ്റ്നസ് അണ്ടിൽ 1956. അതുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ളൊരു അത് നോക്കുമ്പോൾ കാണാവുന്നൊരു സാധനമാണ്. അതിനുമ്പ് പ്രതിക്ക് മൊഴി കൊടുക്കാൻ പറ്റില്ല. 330 ആൻസർ ചെയ്യാമെന്നല്ലാതെ മൊഴി കൊടുക്കാനായിട്ട് ഓൺ ഓത്ത് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഈ 342 വന്ന സമയത്ത് തന്നെ അതിലൊരു ഹാൻഡിക്യാപ്പ് ഉണ്ടായിരുന്നു വെച്ചാല്, ഈ പ്രതി എക്സ്പ്ലെയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, പ്രതി എവിഡൻസ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പ്രതിക്കെതിരെ അഡ്വേഴ്സ് ഇൻഫറൻസ് ഡ്രോ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. അഡ്വേഴ്സ് ഇൻഫറൻസ് പ്രതിക്കെതിരെ ഡ്രോ ചെയ്യും. അപ്പോൾ ഒരു ഭാഗത്ത് കൂടി ഒരു റൈറ്റ് കൊടുക്കുന്നു, മറ്റൊരു ഭാഗത്ത് കൂടി ആ റൈറ്റ് എടുത്തു കളയുന്ന തരത്തിൽ, അതായത് 1791 US കോൺസ്റ്റിറ്റ്യൂഷനിലെ റൈറ്റ്, നമ്മൾ അക്സെപ്റ്റ് ചെയ്ത റൈറ്റ് മറ്റൊരു ഭാഗത്ത് കൂടി എടുത്ത് കളയുന്ന തരത്തിലായിരുന്നു ഈ ഒരു സംവിധാനം 1956 വരുന്നത്. അതിനുശേഷം ഈ കോൺസ്റ്റിറ്റ്യൂഷൻ വന്നതിന് ശേഷം കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഇമ്പാക്റ്റും ഈ സബ്സിക്വൻ്റ് ആയിട്ടുള്ള നിയമങ്ങളും US ഉണ്ടായിരുന്ന നിയമങ്ങളും എല്ലാം നോക്കിയതിന് ശേഷം 1973 നമ്മുടെ ഈ സി ആർ പി സി രണ്ടാമത് റീഡ്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് 315 ഒരു മാറ്റം കൊണ്ടുവന്നു. 315 മാറ്റം കൊണ്ടുവന്നിട്ട് അതിപ്പോഴും അതിൽ കാണാം, നമ്മൾ സെക്കൻഡ് പ്രൊവൈസോ, അതിന് നേരത്തെ സൂചിപ്പിച്ച സെക്കൻഡ് പ്രൊവൈസോ ആണ്. 315 മാറ്റം കൊണ്ടുവന്നിട്ട് പറഞ്ഞു, പ്രതി കൂട്ടിയിൽ കയറിയില്ല എന്ന് വിചാരിച്ചിട്ട് അയാൾക്കെതിരെ യാതൊരു അഡ്വേഴ്സ് ഇൻഫറൻസ് കൊടുക്കാൻ പാടില്ല, കമൻസ് പോലും പറയാൻ പാടില്ല, പ്രോസിക്യൂഷനോ പ്രതി ജഡ്ജോ യാതൊരു കമൻറ്റ് പോലും പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആ റൈറ്റ് ടു സൈലൻസ് 73 വീണ്ടും വളരെ സ്ട്രോങ് ആയിട്ട് വീണ്ടും എടുത്തു പറയുക ചെയ്തു. അപ്പം ഇതാണ് നമ്മളുടെ ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നത്, അതായത് കഴിഞ്ഞ ഒരു 600-700 കൊല്ലത്തെ ഹിസ്റ്ററി. അപ്പോൾ ഇത് ഈ പഴയ ഹിസ്റ്ററി എന്ന് പറയുന്നത് നമ്മൾ US UK നമ്മൾ ഫോളോ ചെയ്യുന്നത് കൊണ്ടും ഇപ്പോഴും ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ അത്രയും ഒരു വിൻറ്റേജ് കൽപ്പിക്കുന്ന കാര്യമാണ്. 1400 മുതലുള്ള പ്രാക്ടീസും പ്രൊസീജിയറും നോക്കുന്നത് കൊണ്ടാണ്. അല്ലാതെ നമ്മളുടെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള ഒരു സംവിധാനം അല്ല അത്. നമ്മളുടെ സി ആർ പി സി ഒക്കെ ഒരുപാട് വിൻറ്റേജ് ആണ്. 150-200 കൊല്ലം മുമ്പ് ഫോം ചെയ്ത് തുടങ്ങിയ കോഡ് നെപ്പോളിയൻ എന്നും 1872 ഒക്കെയാണ് നമ്മളുടെ ബേസ്. അങ്ങനെ ഇതാണ് ഇതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അതിന് അതേ സമയത്ത് തന്നെ ഇന്നലെ കഴിഞ്ഞ ദിവസം വിനോദ് സാറ് ചോദിച്ച ഒരു സംഭവം, ഒരു അതായത് പ്രതി കൂട്ടിൽ കയറി പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, സാക്ഷികളെല്ലാം ഹോസ്റ്റലായ ഒരു കേസിൽ ഉദാഹരണത്തിന് ഭാര്യ മരിച്ചു കിടക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഭാര്യയുടെ ഡെത്തിനെ കുറിച്ച് ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തില്ല, ഭാര്യ എങ്ങനെയാണ് മരിച്ചത് എന്നുള്ള എക്സ്പ്ലനേഷൻ കൊടുത്തില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 106 നമുക്കൊരു ബൗണ്ടാണ് എവിഡൻസ് ആക്ട് 106 അനുസരിച്ചിട്ട്, ഇഫ് ദാറ്റ് ഈസ് ദാറ്റ് ഫാക്ട് ഈസ് വിതിൻ ദ നോളജ് ഓഫ് ദ അക്യൂസ് ഇറ്റ് ഈസ് ഫോർ ഹിം ടു സ്പീക്ക്. അതാണ് 106 ഒരു ഇമ്പാക്ട് വരുന്നതാണ്. അപ്പോൾ സാറ് ചോദിച്ചൊരു സിറ്റുവേഷൻ അതാണ്, മറ്റു സാക്ഷികളുടെ ഹോസ്റ്റലായി ഇയാൾ ആൻസർ കൊടുത്തില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ക്യാൻ ദാറ്റ് ബി എ ഗ്രൗണ്ട് ഫോർ കൺവിഷൻ. അത് യാതൊരു തരത്തിലും പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഇയാൾ മിണ്ടാതിരിക്കുക എന്നുള്ളതൊരു സബ്സ്റ്റാൻറ്റീവ് എവിഡൻസ് അല്ല. സബ്സ്റ്റാൻറ്റീവ് എവിഡൻസ് എന്ന് പറയുന്നത് സാക്ഷികൾ വഴി പറയുന്നതാണ്, അല്ലെങ്കിൽ ഡോക്യുമെന്റ്സ് വഴി കൊണ്ടുവരുന്നതാണ് സബ്സ്റ്റാൻറ്റീവ് എവിഡൻസ്. സബ്സ്റ്റാൻറ്റീവ് എവിഡൻസ് ആബ്സെന്റ് ആയി കഴിഞ്ഞാൽ ഒരു ഇൻഫറൻസ് കൊണ്ട് ഒരിക്കലും കൺവിക്ട് ചെയ്യാൻ പറ്റില്ല.
ഇതൊരു ഇൻഫറൻസ് മാത്രമോ, പക്ഷെ സബ്സ്റ്റാറ്റീവ് എവിഡൻസ് കൊണ്ട് പ്രൂവ് ചെയ്യുകയാണെങ്കിൽ ഞാൻ സാറിനടുത്ത് ചെറുതായിട്ടൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാൻ സമയം കിട്ടിയുള്ളൂ. ഉദാഹരണത്തിന് സബ്സ്റ്റാറ്റീവ് എവിഡൻസ് വഴി, ഉദാഹരണത്തിന് ഹസ്ബൻഡും വൈഫും മാത്രമാണ് വീടിനകത്തുള്ളത്, ഒരു കരച്ചിൽ കേട്ടു, വിറ്റ്നസ് ഓടിച്ചെല്ലാണ്, അപ്പം വാതിലകത്തുനിന്നും ബോൾട്ട് ചെയ്തിരിക്കുകയാണ്, പ്രതി വീട് തള്ളി തുറക്കുന്നു, പ്രതി ഒരു ചോര പുരണ്ട കത്തിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അതിൽ, അല്ലെങ്കിൽ ഇവർ കാണുമ്പോൾ ഇറങ്ങി ഓടുകയാണ്, അതിൽ ഒരുപാട് കാര്യങ്ങൾ ഇൻവോൾവ് ആണ്. അതായത് സെക്ഷൻ 6 റെസ്റ്റ് ജസ്റ്റ് എന്നുള്ള നിലക്ക് ഉപയോഗിക്കാം. അയാളെ കണ്ട, ആ പ്രതിയെ കണ്ട, കത്തിയായിട്ട് കണ്ട സിറ്റുവേഷൻ, സെക്ഷൻ 9 ഐഡന്റിഫിക്കേഷൻ ആയിട്ട് ഉപയോഗിക്കാം. അവിടെ എന്തെങ്കിലും ബ്ലഡ് വീണിട്ടുണ്ടെങ്കിൽ സെക്ഷൻ 6-7 വരുന്ന എഫക്റ്റ് ആയിട്ട് ഉപയോഗിക്കാം. പ്രതിയുടെ കോണ്ടാക്ട്, ഒന്നത് അടച്ച കോണ്ടാക്ട്, അല്ലെങ്കിൽ മുട്ടിയിട്ട് തുറക്കാത്ത കോണ്ടാക്ട്, അല്ലെങ്കിൽ തുറക്കുമ്പോൾ ഇറങ്ങി ഓടാൻ ശ്രമിക്കുന്ന കോണ്ടാക്ട്, അതെല്ലാം സെക്ഷൻ 8 ഉപയോഗിക്കാം. അങ്ങനെ ധാരാളം കാര്യങ്ങൾ വേണമെങ്കിൽ അതിൻ്റെ മോട്ടീവ് പ്രൂവ് ചെയ്യാം. അങ്ങനെ ധാരാളം കാര്യങ്ങൾ സബ്സ്റ്റാൻറ്റീവ് എവിഡൻസിലൂടെ കൊണ്ടുവരാം. അങ്ങനെ സബ്സ്റ്റാൻറ്റീവ് എവിഡൻസിൽ കൂടി ഈ പ്രതിക്ക് ഇതിനെക്കുറിച്ച് അറിയാം, കോസ് ഔട്ട് ഇതിനെക്കുറിച്ച് അറിയാം എന്നൊരു ക്ലിയർ കട്ടായിട്ടുള്ളൊരു എവിഡൻസ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ 106 അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം മാത്രമേ പ്രതിക്ക് ഒരു റൈറ്റ് ടു സൈലൻസ് ബ്രേക്ക് ചെയ്തിട്ട് അങ്ങനെയല്ല, ഞാനങ്ങനെ കുത്തിയതല്ല, അല്ലെങ്കിൽ ഞാൻ സഡൻ പ്രൊവോക്കേഷനിൽ കുത്തിയതാണ്, അല്ലെങ്കിൽ ഞാൻ പ്രൈവറ്റ് ഡിഫൻസിൽ കുത്തിയതാണ്, അങ്ങനെ ഏതെങ്കിലും സിറ്റുവേഷനിൽ പ്രതിക്ക് പറയേണ്ടി വരുന്നത് അത്തരം സിറ്റുവേഷനിൽ മാത്രമാണ്. നമ്മൾ അതിൻ്റെ സാധാരണ ഒരു എക്സാമ്പിൾ പറയാറുണ്ട്, എന്തുകൊണ്ടാണ് റൈറ്റ് ടു സൈലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എൻ്റെ ഒരു പഴയ ഒരു കേസിലോ ഇന്ന് വന്നിട്ടുള്ള ഒരു സിറ്റുവേഷൻ വേണമെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് എക്സ്പ്ലെയിൻ ചെയ്യാം. അതിൽ ഒരു സ്ത്രീ, അവര് അവരുടെ മാസ്റ്ററിനെ കൊത്തി കൊന്നു എന്നാണ് കേസ്. അവരുടെ മാസ്റ്റർ ബെഡ്റൂമിൽ, സാക്ഷികളുടെ മൊഴി അനുസരിച്ചിട്ട് അവരുടെ മാസ്റ്റർ ബെഡ്റൂമിൽ കുത്തുകൊണ്ട് മരിച്ചു കിടക്കുന്നു. അവർ ആ റൂമിലുണ്ട്, ആ വീട്ടിൽ ആ റൂമിലുണ്ട്, പക്ഷെ അവർ അതിന് ആൻസർ കൊടുത്തില്ല. അപ്പോൾ ഈ ആൻസർ കൊടുത്തില്ല എന്നുള്ളതിനെ സംബന്ധിച്ച് അവരെ കൺവിക്ട് ചെയ്തു. പക്ഷെ എൻ്റെ കേസ് ലോ ഞാൻ ഇപ്പോൾ ഓർക്കുന്നില്ല, സൈറ്റേഷൻ ഓർക്കുന്നില്ല, ഒരു പഴയൊരു ഇംഗ്ലീഷ് കേസാണ്. അപ്പോൾ അതിൽ വന്ന് തർക്കതാണ് അവരെന്തുകൊണ്ടാണ് സൈലൻ്റ് ആയിട്ട് വന്നത്. അവർക്ക് പല കാരണങ്ങൾ കൊണ്ട് സൈലൻ്റ് ആകാം. ഒന്ന്, അവർ കുത്തിക്കൊന്നതാകാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് റൈറ്റ് ടു സൈലൻസ് മെയിൻറ്റെയിൻ ചെയ്യാം. രണ്ട്, മറ്റേതെല്ലാം ഏതെങ്കിലും സിറ്റുവേഷൻ ഉണ്ടോ അവർക്ക് പറയാതിരിക്കാനുള്ള, അവരല്ല കൽപ്പിട്ട് എന്നുള്ള നിലയ്ക്ക് അവർക്ക് പറയാതിരിക്കാനുള്ള സിറ്റുവേഷൻ ഉണ്ടോ. അപ്പോൾ അതിൽ ഉദാഹരണത്തിന് ഒരു എക്സാമ്പിൾ എന്ന് പറയാവുന്നത്, ഫാക്ച്വലി ഇങ്ങനെയാണെന്ന് ഇരിക്കുക, അവരുടെ ഹസ്ബൻഡാണ് മാസ്റ്ററിനെ കുത്തിയത്. അവരുടെ ഹസ്ബൻഡാണ് മാസ്റ്ററിനെ കുത്തിയത്, എന്നുവെച്ചാൽ ഇവർ തമ്മിലുള്ളൊരു ഇല്ലസിറ്റ് റിലേഷൻ കണ്ട് ഇൻ്റർവ്യൂ ചെയ്ത ഹസ്ബൻഡാണ് മാസ്റ്ററിനെ കുത്തിക്കുന്നത്. അപ്പോൾ അത് സ്ത്രീ പറയുകയാണെന്നുണ്ടെങ്കിലോ, അതിൽ അവരെന്ത് എന്ത് അഡ്മിറ്റ് ചെയ്യണം? ഇല്ലസിറ്റ് ഇൻ്റർകോഴ്സ് അഡ്മിറ്റ് ചെയ്യണം, ഹസ്ബൻഡ് പ്രസൻറ്റ് സബ്മിറ്റ് ചെയ്യണം, ഹസ്ബൻഡിന് പിന്നീട് പുതിയൊരു ട്രയൽ നടത്തിയിട്ട് അയാളെ ശിക്ഷിക്കാനോ അല്ലെങ്കിൽ അയാൾക്കെതിരോ പ്രൊസീഡിങ്സ് എടുക്കാനോ സാധ്യതയുണ്ട്. അപ്പോൾ അയാളുടെ ഹസ്ബൻഡിനെ രക്ഷിക്കാനാകാം, അല്ലെങ്കിൽ ഫാമിലി ഓണറെ രക്ഷിക്കാനാകാം, അങ്ങനെ പല കാരണങ്ങളെ കൊണ്ടാകാം ആ സമയത്ത് ആ സ്ത്രീ ഉണ്ടായിരുന്നത്. അതൊരു സിറ്റുവേഷൻ. മറ്റൊരു സിറ്റുവേഷൻ എന്താകാം? ആ സ്ത്രീ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ആരെങ്കിലും ആ മാസ്റ്ററിനെ വെട്ടിയതാകാം, കുത്തിയതാകാം. അവർ ഉണർന്നു വരുമ്പോഴേക്കും, അല്ലെങ്കിൽ ശബ്ദം കേട്ട് അവർ ചാടി എഴുന്നേൽക്കുമ്പോഴേക്കും ആ കൊന്ന ആള് വേണമെങ്കിൽ ഉണർന്ന് രക്ഷപ്പെട്ടു പോയിട്ടുണ്ടാകും. അപ്പോൾ ആ സിറ്റുവേഷനിൽ അവർക്ക് അവരോട് പറയണം എന്ന് കമ്പയർ ചെയ്യുന്നതിൽ യാതൊരു ലോജിക്കും ഇല്ല. അവർക്കത് സംഭവം നന്നറിയില്ല. അപ്പം ഞാൻ സാമ്പത്തിൽ കഴിഞ്ഞ എനിക്ക് ഇസ്രായേൽ ലിപ്സ്കിയുടെ കേസിലായിരിക്കും. അതിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഇതൊരു റൂമിൽ വൈഫ് മരിച്ചു കിടക്കുന്നു, ഹസ്ബൻഡ് അവിടെ പ്രസൻ്റാണ്, ആ റൂമിൽ പ്രസൻ്റാണ്. ആ റൂമിന് മറ്റ് ആ വീട്ടിലേക്ക് കയറാനുള്ള മറ്റ് ഡോറുകളെല്ലാം ക്ലോസ്ഡായിട്ടാണ് കാണുന്നത്. അതായത് മറ്റൊരു പ്രതി ആ കൊലപാതകം ചെയ്യാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. അങ്ങനെ അതിലയാളെ കൺവിക്ട് ചെയ്തു. കൺവിക്ഷന് ശേഷമാണ് അതിലെ യഥാർത്ഥ പ്രതികളെ പോലീസ് പിടിക്കുന്നത്, വേറൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് യഥാർത്ഥ പ്രതികളെ പോലീസ് പിടിക്കുക. അപ്പോഴാണ് അവരുടെ കൺഫെഷൻ എന്നാണ് മനസ്സിലാകുന്നത്, അവരെങ്ങനെയാണ് വീട്ടിൽ കയറിയത്. അപ്പം ആ വീടിൻ്റെ പഴയ ഇംഗ്ലീഷ് വീടുകൾക്ക് നമുക്കറിയാം വലിയ വിൻഡോസും വലിയ വെന്റിലേറ്റേഴ്സ് ഉള്ള വീടുകളായിരിക്കും. അപ്പം ഇവർ അടുത്ത ബിൽഡിംഗിൽ നിന്ന്, അടുത്ത അതുപോലെ തന്നെ ഹൈറ്റുള്ളൊരു ബിൽഡിംഗിൽ നിന്ന് ഒരു പലകയുടെ ഒരു പാലം വെച്ചിട്ട്, ഒരു ഇങ്ങനെ പലകളടുക്കി വെച്ചിട്ട് ഇതിൻ്റെ വെന്റിലേറ്ററിൽ കൂടി കയറി വന്ന് ആ വീടിനകത്ത് കയറി ആ സ്ത്രീയെ കൊന്നതിന് ശേഷം അതേ മോഡസിൽ അവർ തിരിച്ചു പോയതാണ്. തിരിച്ചു പോകുന്ന സമയത്ത് ഈ പലക വലിച്ചിട്ട്, പലക കൊണ്ടുണ്ടാക്കിയ പാലം വലിച്ചിട്ട് അവർ തിരിച്ചുപോയി. അപ്പം അതിന് ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പം ആ അങ്ങനെയുള്ള സിറ്റുവേഷൻസ്, അങ്ങനെയുള്ള ധാരാളം സിറ്റുവേഷൻസ് ഉണ്ടാകാം. അതായത് ഒന്ന്, പ്രതിക്ക് അറിയാമായിരുന്നിട്ട് പ്രതി ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് പറയാതിരിക്കുക. നേരത്തെ പറഞ്ഞ ഒരു ഫാമിലി ഓണർ കീപ്പ് ചെയ്യാനായിട്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളുടെ മറച്ചു വെക്കാനായിട്ടോ ആകാം സംസാരിക്കാതിരിക്കുന്നത്, അല്ലെങ്കിൽ സ്പീക്ക് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ പ്രതിക്ക് യഥാർത്ഥത്തിൽ അറിയുന്നില്ല, അറിയാഞ്ഞിട്ടായിരിക്കാം. അപ്പോൾ പ്രതിക്ക് സംഭവം അറിയാമെന്ന് കൺക്ലൂസീവ് ആയിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റാത്തിടത്തോളം കാലം ഒരു തരത്തിലും 106 അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതിന് പ്രധാന കാരണം അതാണ്, സബ്സ്റ്റാൻറ്റീവ് എവിഡൻസ് ഇല്ലാതെ ഇൻഫറൻസ് പോസിബിൾ അല്ല. സബ്സ്റ്റാൻറ്റീവ് എവിഡൻസോടുകൂടി പ്രൂവ് ചെയ്യുന്ന കേസുകളിൽ വേണമെങ്കിൽ ഇൻഫറൻസ് പോസിബിൾ ആണെന്ന് പറയാം.
അതാണ് അതിന്റെ ഫാക്ച്വൽ ആയിട്ടുള്ള സിറ്റുവേഷൻ. ലീഗൽ ആയിട്ടുള്ള പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വൺ ഓക്സിസ് വരുന്നത് കോൺസ്റ്റിറ്റ്യൂഷന് ശേഷമാണ്. അപ്പൊ പ്രീ കോൺസ്റ്റിറ്റ്യൂഷൻ സ്റ്റാറ്റ്യൂട്ട് ആണ്. കോൺസ്റ്റിറ്റ്യൂഷൻ വരുമ്പോൾ ആർട്ടിക്കിൾ 20 ക്ലോസ് 3 യു ആർ ഗിവൻ എ പ്രൊട്ടക്ഷൻ എഗെയിൻസ്റ്റ് കമ്പൽഷൻ. അപ്പൊ 106 അനുസരിച്ചിട്ട് യു ഹാവ് ടു മൗണ്ട് ദ ബോക്സ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ദറ്റ് ഇസ് എ സ്റ്റാറ്റ്യൂട്ടറി കമ്പൽഷൻ. സ്റ്റാറ്റ്യൂട്ട് കമ്പലി ആണ്, യു ഹാവ് ടു മൗണ്ട് ദ ബോക്സ് സ്റ്റാറ്റ്യൂട്ട് പറയാണ്, ദറ്റ് ഇസ് സ്റ്റാറ്റ്യൂട്ടറി കമ്പൽഷൻ. സോ ദാറ്റ് വിൽ ഓൾസോ വയലേറ്റ് ആർട്ടിക്കിൾ 20 clause 3. ദറ്റ് പേഴ്സൺ വിൽ ബി കമ്പൽഡ് ടു ഗിവ് എവിഡൻസ് എഗെയിൻസ്റ്റ് ഹിംസെൽഫ്. അപ്പൊ എവിഡൻസ് എഗെയിൻസ്റ്റ് ഹിംസെൽഫ് ആണെന്നൊരു സംശയം അയാൾ കൂട്ടിയിട്ട് ഞാനല്ല ചെയ്തെന്ന് പറഞ്ഞാൽ പോരെ, മതി, അങ്ങനെ പറഞ്ഞാലോ. പക്ഷെ എന്താ 132 ഇമ്പാക്ട്? എന്താ ഹി ഹാസ് ടു സ്പീക്ക്. ചോദിക്കുന്ന കാര്യങ്ങൾക്ക് സത്യമായിട്ട് ഉത്തരം പറയണം. നുണ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ക്യാൻ ബി പ്രോസിക്യൂട്ട് ഫോർ പെർജറി. അപ്പൊ ചോദിക്കുകയാണ്, പ്രോസിക്യൂട്ടർ ചോദിക്കുകയാണ്, നിങ്ങളും സത്യം തന്നെ പറയുന്ന അസ്യൂം ചെയ്യാം, നുണ പറയാം, നുണ പറയാൻ പാടില്ല എന്നല്ല, സത്യം തന്നെ ചില സിൻസ് ഹിസ് ഓൺ ഓത്ത് ഹി ഹാസ് ടു സ്പീക്ക് ട്രൂത്ത്. നിങ്ങൾ ഭാര്യയായിട്ട് വഴക്കുണ്ടായിരുന്നില്ലേ, വഴക്കുണ്ടായിരുന്നു, അത് നിങ്ങളുടെ നാട്ടിലെ പള്ളിയിലെ ചിലടപെട്ടിട്ട് അത് നേരത്തെ സെറ്റിൽ ചെയ്യുന്നില്ലേ, സെറ്റിൽ ചെയ്യുന്നു. നിങ്ങൾ മറ്റ് ഒരു അവസരത്തിൽ ഭാര്യയെ കൊല്ലാൻ ശ്രമിച്ചതിന് നിങ്ങൾക്കെതിരെ കേസ് ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നു, ആ കേസിൽ ഞാൻ അക്യൂട്ട് ചെയ്തു, അല്ലെങ്കിൽ ആ കേസ് ഞങ്ങൾ കോംപ്രമൈസ് ചെയ്തു. അങ്ങനെ ധാരാളം സിറ്റുവേഷൻസ് സജസ്റ്റിംഗ് സ്ട്രോങ് ഇൻഫറൻസസ് അഗെയിൻസ്റ്റ് ദി അക്യൂസ്ഡ് വിൽ ബി ബ്രോട്ട് ഔട്ട്. അപ്പോൾ അങ്ങനെ ഒരു മെഡിക്കൽ ആയിട്ടുള്ള പ്രോസിക്യൂട്ടർ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇൻഫറൻസ് സജസ്റ്റ് ചെയ്യുന്ന ബാക്കി എല്ലാ സിറ്റുവേഷൻസും അയാൾക്കെതിരായിട്ട് ബ്രിങ് ഔട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അത്രയും സിറ്റുവേഷൻസ് ബ്രിങ് ഔട്ട് ചെയ്തതിനു ശേഷം ഞാനല്ല കുത്തിയത് എന്നൊരു കാര്യം മാത്രം പറഞ്ഞത് കൊണ്ട് കോടതിയാണ് ബിലീവ് ചെയ്യണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് സ്റ്റാറ്റ്യൂട്ടറി കമ്പൽഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഡേഞ്ചറസ് ആണ്. സ്റ്റാറ്റ്യൂട്ടറി കമ്പൽഷന്റെ പുറത്ത് ബോക്സിൽ കയറുന്ന എപ്പോഴും ഡേഞ്ചറസ് ആണ്. ക്രിമിനൽ കേസ് നടത്തുന്നവർക്കറിയാം, ഒരു കേസിലും ഒരു പ്രതിയും കൂട്ടി കയറിയിട്ട് സംഭവം ഞാൻ ചെയ്തില്ല എന്ന് പറയാറില്ല. ചിലത് ശശീന്ദ്ര സാറിനെ പോലത്തെ പ്രോസിക്യൂട്ടേഴ്സിനെ പേടിച്ചിട്ടായിരിക്കാം അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ച് ചിരിച്ചു കളിച്ചൊക്കെ നിന്ന് ആവശ്യമില്ലാത്ത ഉത്തരങ്ങൾ അവരൊന്ന് മേടിച്ചെടുക്കും. അപ്പൊ അത് പേടിച്ചിട്ടാകാം അത് പലരും കൂട്ടിക്കയറാത്തത്. അത് മാത്രമല്ല, അവർ ഫൗണ്ട് ഗിൽറ്റി ആണെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ അഡീഷണൽ ആയിട്ട് പെറിച്ചൊരുക്കി കൂടി പ്രോസിക്യൂഷൻ വരാം. ഈ രണ്ട് സിറ്റുവേഷൻ കൊണ്ടാണ് കൺവെൻഷണൽ ഒരു ലൈൻ എന്നുള്ള നിലയ്ക്ക് പ്രതികൾ കൂട്ടിക്കയറി അവർക്ക് അനുകൂലമായിട്ട് മൊഴി പറയാത്തത്. അപ്പൊ അതാണ് ഈ 106 ഒരു പ്രത്യേകത. അതാണ് 106 ബീങ് പ്രീ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്റ്റാറ്റ്യൂട്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ വന്നതിന് ശേഷം ആർട്ടിക്കിൾ 23 ഇമ്പാക്ട് അനുസരിച്ചിട്ട് ഇറ്റ് ഹാസ് ടു ബി ട്രീറ്റഡ് എസ് റിഡൻഡന്റ് ജെൻഡർ സ്റ്റാറ്റ്യൂട്ടറി കമ്പൽഷൻ. അപ്പൊ അത് രണ്ടും കൂടി വർക്ക് ചെയ്യില്ല. ആർട്ടിക്കിൾ 13(1) അനുസരിച്ചിട്ട് ദാറ്റ് ഹാസ് ടു ഗോ ഫ്രം ദ പെർവ്യൂ ഓഫ് ദി സ്റ്റാറ്റ്യൂട്ട്. പിന്നെ ഒരു ലോജിക് എന്നുള്ള നിലയ്ക്ക് നേരത്തെ പറഞ്ഞ പോലെ എല്ലാ സിറ്റുവേഷൻസും പ്രൂവ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാറ്റ്യൂട്ട് പ്രോസിക്യൂഷൻ പ്രൂവ് ചെയ്യാൻ ത്രൂ പോസിറ്റീവ് സബ്സ്റ്റാൻറ്റീവ് എവിഡൻസ് പ്രൂവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇറ്റ് ഈസ് ഫോർ ദ അക്യൂസ് ടു സേ. ആ സമയത്ത് മാത്രമേ അക്യൂസ്ഡ് പറയേണ്ട ഒരു കടമ വരുന്നുള്ളൂ. ഉദാഹരണത്തിന് ഞാൻ പ്രൈവറ്റ് ഡിഫൻസിൽ കുത്തിയതാണ്, എന്നെ അടിക്കാൻ വന്ന അല്ലെങ്കിൽ എന്നെ കുത്താൻ വന്ന ആ സമയത്ത് എനിക്ക് കുത്തിയതാണ്, അല്ലെങ്കിൽ ഞാൻ സഡൻ പ്രൊവോക്കേഷനിൽ ചെയ്തതാണ്, എന്നോട് അനാവശ്യമായിട്ട് ചീത്ത പറഞ്ഞു, എനിക്കൊരു ഇമ്മോറാലിറ്റി അട്രിബ്യൂട്ട് ചെയ്തു, ആ സമയത്ത് എൻ്റെ ദേഷ്യത്തിൽ ചെയ്തു പോയതാണ്, അങ്ങനെ ഏതെങ്കിലും സിറ്റുവേഷനിൽ പറയാൻ മാത്രമേ അയാൾക്ക് ബാധ്യതയുള്ളൂ 106. അതാണ് ഈ ആർട്ടിക്കിൾ 20 clause 3 106 തമ്മിലുള്ള കോൺഫ്ലിക്ട്. അത് ഞങ്ങൾ ഒരു കേസിൽ ഇവിടെ റേസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് ഏതെങ്കിലും കാലത്ത് അപ്പീൽ ഹിയറിങ്ങിന് വരും എന്ന് വിചാരിക്കാം. അത് അതൊരു സബ്സ്റ്റാൻഷ്യൽ ക്വസ്റ്റ്യൻ ഓഫ് ലോ ആയിട്ട് തന്നെ റേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണഗതിയിൽ വരുന്ന ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ. പിന്നെ കൺഫെഷൻ എന്താണ്? ഈ സെൽഫ് നോ മാൻ ഷുഡ് ബി കമ്പൽ ടു സ്പീക്ക് അഗെയിൻസ്റ്റ് ഹിംസെൽഫ് എന്ന് പറയുമ്പോൾ അതിൽ കൺഫെഷൻ്റെ എലമെൻ്റ് ആണ് ബേസിക് ആയിട്ടുള്ളത്. അപ്പൊ കൺഫസ് ചെയ്യേണ്ട കാര്യമില്ല, കൂട്ടിൽ കയറേണ്ട കാര്യമില്ല. അപ്പൊ കൂട്ടിൽ കയറി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞാൽ അതിൽ കൺഫഷൻ, നേരിട്ടുള്ള കൺഫഷൻ അല്ലെങ്കിൽ പോലും ക്രോസ് എക്സാമിനേഷനിൽ 132 അനുസരിച്ച് യു ആർ ബൗണ്ട് ടു സ്പീക്ക്, ഉത്തരം പറഞ്ഞേ പറ്റും. അങ്ങനെ പറയുന്ന സാഹചര്യങ്ങളിൽ പലപ്പോഴും കൺഫഷൻ തന്നെ എലിസിറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ കൺഫഷൻ എന്താണെന്നുള്ള കൺഫഷൻ ഇൻ ദ സെൻസ്, ഞാൻ ഇപ്പോൾ പറഞ്ഞ കൺഫഷൻ ഇൻ ദ സെൻസ് കൺഫഷൻ ആസ് സ്റ്റേറ്റഡ് ബൈ സ്റ്റീഫൻ. സ്റ്റീഫന്റെ ഡെഫിനിഷൻ, അതായത് അല്ലെങ്കിൽ അദ്ദേഹം അറ്റൈൻ ഡിഫൻഡ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നതാണ്, കൺഫഷൻ ഈസ് ആൻ അഡ്മിഷൻ മെയ്ഡ് അറ്റ് എനി ടൈം ബൈ എ പേഴ്സൺ ചാർജ്ഡ് വിത്ത് എ ക്രൈം സ്റ്റേറ്റിംഗ് ഓർ സജസ്റ്റിംഗ് ദ ഇൻഫറൻസ് ദാറ്റ് ഹി കമ്മിറ്റഡ് ദ ക്രൈം. ഇതായിരുന്നു സ്റ്റീഫന്റെ ഡെഫിനിഷൻ. നിങ്ങൾക്കറിയാം ദ എവിഡൻസ് ആക്ടിൽ കൺഫഷൻ ഡിഫൈൻ ചെയ്തിട്ടില്ല. സ്റ്റീഫൻ തന്നെ പറയുന്നുണ്ട് അതിൻ്റെ ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല, പ്രിൻസിപ്പിൾസ് ഓഫ് ജസ്റ്റിസിൽ പറയുന്നുണ്ട് അതിൻ്റെ ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം വെച്ചാൽ ഞാൻ ഓൾറെഡി ഡിഫൈൻ വട്ട് ഇസ് അഡ്മിഷൻ. 17 അഡ്മിഷൻ ഞാൻ ഡിഫൈൻ ചെയ്തു, 21 സെൽഫ് ഡാമേജിങ് അഡ്മിഷൻ ഞാൻ ഡിഫൈൻ ചെയ്തു. സെൽഫ് ഡാമേജിങ് അഡ്മിഷൻ റിഗാർഡിങ് എ ക്രൈം ഈസ് ദ കൺഫഷൻ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കൺഫഷൻ ചിലത് ഒരു നിങ്ങൾക്കറിയാം, എന്തോ ഹിസ്റ്ററി നോക്കുമ്പോൾ പറയും ഒരുപാട് പേര് സ്റ്റീഫൻ ആ കാലത്ത് തന്നെ ക്രിട്ടിസൈസ് ചെയ്തിരുന്നു. ഒരുപാട് പേപ്പറുകൾ പബ്ലിഷ് ചെയ്യും, സ്റ്റീഫന് തീരെ വിവരമില്ലാന്നും അദ്ദേഹത്തിന് ട്രയൽ നടത്താൻ അറിയില്ലാന്നും, പ്രത്യേകിച്ച് മേബാക്കിന്റെ ട്രയലിന് ശേഷം അദ്ദേഹം നടത്തിയ രണ്ട് ട്രയലുകളും പാളിപ്പോയത്, ട്രയൽ നടത്തി കൺവിക്ട് ചെയ്തെങ്കിലും ആ കൺവിക്ഷന് ശേഷം അദ്ദേഹത്തിന് നിയമം അറിയില്ലാന്നും എവിഡൻസ് ആക്ടിന്റെ ബാലപാഠങ്ങൾ പോലും അറിയില്ലാന്നും
അങ്ങനെ ഒരുപാട് പബ്ലിക് അപ്രോർ ഉണ്ടാവുകയും അതിന് തുടർന്ന് അദ്ദേഹം റിസൈൻ ചെയ്യും. പിന്നെ വളരെ ചെറിയ പ്രായത്തിൽ 60-65 വയസ്സിൽ അദ്ദേഹം മരിച്ചുപോയത് ആ ടെൻഷനും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട്. അപ്പൊ ഒരു ധാരാളം ക്രിട്ടിക്സ് ആദ്യകാലം മുതലേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അപ്പൊ ക്രിട്ടിക്സ് ആദ്യകാലം മുതൽ ഇത് സ്ട്രോങ് ആയിട്ട് അവര് റിഫ്യൂസ് ചെയ്തു ഈ ഇത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട്. കാരണം വെച്ച് കഴിഞ്ഞാല് അതിൽ അവര് മെയിൻ ആയിട്ട് പറഞ്ഞിരുന്നത് എ ക്രൈം സ്റ്റേറ്റിംഗ് ഓർ സജസ്റ്റിംഗ് ദ ഇൻഫറൻസ് ദാറ്റ് ഹി കമ്മിറ്റഡ് ദ ക്രൈം. അപ്പൊ സജസ്റ്റിംഗ് ദ ഇൻഫറൻസിലായിരുന്നു അന്നത്തെ ജൂറിസ്റ്റുകൾക്ക് തർക്കം. അത് നമ്മള് പക്കാന നാരായണ സ്വാമിയിൽ വന്നപ്പോ തേർഡ് ഇയർ സുപ്രീം കോടതിയിൽ വന്നപ്പോ ജോൺ ബി വണ്ടത് റിജക്ട് ചെയ്തു. അത് പറ്റില്ല എന്ന് പറഞ്ഞത് ദാറ്റ് ഇസ് എന്താണ് അത് എടുക്കാൻ പറ്റാത്ത നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പ്രൊപ്പോസിഷൻ ആണെന്ന് പറഞ്ഞു. ഈ സജസ്റ്റിംഗ് ദ ഇൻഫറൻസ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ. കൂട്ടിൽ കയറുകയാണ് ഞാനല്ല കുത്തിയത് എനിക്ക് അറിയില്ല എന്ന് പറയാം. അത് അയാൾ പറഞ്ഞ് ചിലപ്പോൾ സത്യമായിരിക്കും. പക്ഷെ മറ്റു ഫാക്ട്സോ നിങ്ങൾ വൈഫായിട്ട് നേരത്തെ വഴക്കുണ്ടായിരുന്നില്ലേ ഉണ്ടായിരുന്നു അത് നിങ്ങളുടെ വികാരിച്ച് ഇടപെട്ടൽ സെറ്റിൽ ചെയ്ത് അതെ നിങ്ങൾ വൈഫിനെ നേരത്തെ ഉപദ്രവിച്ചതിന് അല്ലെങ്കിൽ കൊല്ലാൻ ശ്രമിച്ചതിന്റെ കേസ് ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നു എന്നെ വിട്ടുപോയി അല്ലെങ്കിൽ അത് തെറ്റിദ്ധാരണയുടെ പുറത്താണെന്ന് വൈഫിന് തന്നെ മനസ്സിലായി വൈഫ് തന്നെ കോമ്പൗണ്ട് ചെയ്തു. ശരി നിങ്ങൾ വൈഫായിട്ട് കഴിഞ്ഞ ആഴ്ച വഴക്കുണ്ടായില്ലേ. അപ്പൊ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഓൾ ദി സിറ്റുവേഷൻ സജസ്റ്റ് എ സ്ട്രോങ് ഇൻഫറൻസ് ടു ഹിസ് ഗിൽറ്റ്. അപ്പൊ ഇതെല്ലാം ഇയാൾ തന്നെ ആയിരിക്കാം ഈ ഒഫൻസ് ചെയ്തത്. അപ്പൊ അതായത് അയാളുടെ മോട്ടീവോ പ്രീവിയസ് കോണ്ടാക്റ്റോ എല്ലാം ഒരു പ്രൂവ് ചെയ്യാൻ പറ്റും. പ്രോസിക്യൂഷന്റെ ക്രോസ് എക്സാമിനേഷൻ കൂടി പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ധാരാളം സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പൊ ഓൾ ദി സിറ്റുവേഷൻസ് വിൽ സജസ്റ്റ് എ സ്ട്രോങ് ഇൻഫറൻസ് റിഗാർഡിംഗ് ഹിസ് ഗിൽറ്റ്. നമ്മുടെ പക്ഷെ അത് ആ ഒരു കൺസെപ്റ്റ് എന്നുള്ള നിലക്ക് അല്ലെങ്കിൽ ഡെഫിനിഷൻ എന്നുള്ള നിലക്ക് ഇന്ത്യൻ ലോ നമ്മൾ റിജക്ട് ചെയ്തെങ്കിലും ഈ ബോക്സിൽ കയറുന്ന വിറ്റ്നസ് പ്രതിയെ സംബന്ധിച്ച് അയാളുടെ ഹാൻഡിക്യാപ്പ് ഇതാണ്. ധാരാളം സിറ്റുവേഷൻസ് അയാൾക്കെതിരായിട്ട് ബ്രിങ് ഔട്ട് ചെയ്യും. അപ്പൊ അതാണ് ഏറ്റവും വലിയൊരു ഹാൻഡിക്യാപ്പ് എന്ന് പറയുന്നതാണ്. പക്ഷെ കൺഫ്യൂഷൻ സബ്സിക്വന്റ് ആയിട്ട് 39 പ്രിവി കൗൺസിലിൽ വന്നിട്ട് പക്കാല നാരായണ സ്വാമിയിൽ വന്നപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് നാരായണ സ്വാമിക്കെതിരായിട്ട് പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. March 23, 1937 കൊലപാതകം നടക്കുന്നു. March 20 ഇയാൾ മരിച്ച ആള് എന്റെ വീട്ടിൽ വന്നിരുന്നു എന്നുള്ള ഫാക്ട് ഇയാൾ അഡ്മിറ്റ് ചെയ്യാം. കാരണം വെച്ചാൽ ഇയാളുടെ വൈഫ് എഴുതിയ ലെറ്ററിന്റെ ഇതായിട്ടാണ് ഇയാൾ വരുന്നത്, മരിച്ച ആള് വരുന്നത്. അപ്പൊ 20 എന്റെ വീട്ടിൽ വന്നിരുന്നു എന്നുള്ള ഫാക്ട് ഇയാൾ അഡ്മിറ്റ് ചെയ്തു. അപ്പൊ ദാറ്റ് വാസ് ട്രീറ്റഡ് ആസ് എ കൺഫഷൻ. അപ്പൊ അത് വിദിൻ ദ മീനിങ് ഓഫ് സ്റ്റീഫൻസ് ഡെഫിനിഷൻ ഇറ്റ് വാസ് എ കൺഫഷൻ ദാറ്റ് ഇസ് എ സ്ട്രോങ് ഇൻഫറൻസ് ദാറ്റ് സജസ്റ്റ് ഹിസ് ഗിൽറ്റ്. പക്ഷെ അത് നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ലോർഡ് ആറ്റ്കിൽ അത് റിജക്ട് ചെയ്തു. എന്നിട്ട് പറഞ്ഞ് കൺഫഷൻ ഷുഡ് ഇൻ ക്ലിയർ ടേംസ് അഡ്മിറ്റ് ദ ഗിൽറ്റ്. ക്ലിയർ ടേംസിൽ ഗിൽറ്റ് അഡ്മിറ്റ് ചെയ്യാത്തതൊന്നും കൺഫഷൻ ആവില്ല. അപ്പൊ ഇത് റൈറ്റ് ടു സൈലൻസിന്റെ ഇമ്പോർട്ടൻസ് ആണ്. റൈറ്റ് ടു സൈലൻസ് എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് അയാൾ കോടതിയിൽ കയറുന്ന സമയത്ത് ഹി വിൽ ഹാവ് ടു സ്പീക്ക് മെനി തിങ്സ് വിച്ച് ഈസ് എഗെയിൻസ്റ്റ് ഹിം ഇൻ ദ സെൻസ് വിച്ച് വിൽ റേസ് എ സ്ട്രോങ് ഇൻഫറൻസ് ഓഫ് ഗിൽറ്റ്. അപ്പൊ ഇൻഫറൻസ് അത്രയും ഇൻഫറൻസുകൾ വന്നു കഴിഞ്ഞാൽ കോടതിക്ക് എന്ത് സ്വാഭാവികമായിട്ട് കോടതിക്ക് എന്ത് തോന്നും ഇയാൾ തന്നെയാണ് ചെയ്തതെന്ന് തോന്നും. ആക്ച്വലി ഇയാൾ ചെയ്തതായിരിക്കാൻ സാധ്യതയില്ല. അപ്പൊ ഇതാണ് റൈറ്റ് ടു സൈലൻസിന്റെയും ഈ കൂട്ടിൽ കയറി മൊഴി കൊടുക്കരുത് അല്ലെങ്കിൽ മൊഴി കൊടുക്കാനായിട്ട് കമ്പല് ചെയ്യരുത് എന്ന് പറയുന്നതിന്റെ ബേസ് അതാണ്. പക്ഷേ കർഷകാലത്തിൽ നമ്മുടെ മളിമത് കമ്മീഷൻ വന്നപ്പോൾ മളിമത് കമ്മീഷൻ ഇത്തരം ഒരു പ്രൊട്ടക്ഷൻ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് റെക്കമെൻഡേഷൻ കൊടുത്തു. അത് വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള റെക്കമെൻഡേഷൻ ആണ്. അതിൽ ധാരാളം അബ്സർഡിറ്റീസ് ഉണ്ട്. ഇൻ ദ സെൻസ് നമ്മളിപ്പോ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കും. അതായത് ക്രിമിനൽ കേസിൽ റിട്ടേൺ സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യണം, അതിനുശേഷം ഇഷ്യൂസ് റേസ് ചെയ്യണം, ഇഷ്യൂസ് റേസ് ചെയ്തിട്ട് ട്രയൽ തുടങ്ങണം. അങ്ങനെയൊക്കെയാണ് വളരെ സ്ട്രേഞ്ച് ആയിട്ട് നമുക്കിപ്പോ തോന്നും. അത് വന്ന ഒരു 10 കഴിയുമ്പോൾ അതായിരുന്നു എന്ന് ചിലപ്പോൾ നമുക്ക് അന്ന് തോന്നുമായിരിക്കും. ഇപ്പൊ തങ്കജ് സാർ നേരത്തെ ഈ ഫയലിങ്ങിന്റെ കാര്യം പറഞ്ഞാല് ഇപ്പൊ എല്ലാവർക്കും ഈ ഫയലിംഗ് പേടിയാണ്. 1 മാസം 2 മാസം കഴിഞ്ഞാൽ നമ്മൾ പറയാം ഇത് തന്നെ വേദം, ഇത് തന്നെ മതിയായിരുന്നു ആദ്യമേ, ഇത് തന്നെ മതിയായിരുന്നു നമ്മൾ പറയായിരിക്കും. എന്തായാലും അത്തരത്തിൽ അബ്സർഡ് ആയിട്ടുള്ള ധാരാളം റെക്കമെൻഡേഷൻസ് വന്നെങ്കിലും പാർലമെന്റ് അത് റിജക്ട് ചെയ്തു, അത് വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ് ഇതിന്റെ ഇതുവരെയുള്ള നിയമനിർമ്മാണം എങ്ങനെയാണ്. അവസാനത്തെ ലോ കമ്മീഷൻ റിപ്പോർട്ടിലും ലോ കമ്മീഷൻ അത് റിവൈസ് ചെയ്ത സമയത്ത് അവർ പറഞ്ഞത് 315 കൊണ്ടുവന്നിട്ടുള്ള പ്രൊവൈസോ 315 പ്രൊവൈസോ പറഞ്ഞിട്ടുണ്ട് പ്രതി എവിഡൻസ് കൊടുത്തില്ല എന്ന് വെച്ചിട്ട് പ്രതിക്കെതിരെ യാതൊരു ഇൻഫറൻസ് എടുക്കാൻ പാടില്ല. ആ പ്രൊട്ടക്ഷൻ ധാരാളമാണ്. ആ പ്രൊട്ടക്ഷൻ റെഡ് വിത്ത് Article 20 Clause 3 അതിനുള്ള 20 Clause 3 കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊട്ടക്ഷനും 315 പറയുന്ന പ്രൊട്ടക്ഷനും പിന്നെ റെഡ് വിത്ത് വേണമെങ്കിൽ 313 വേണമെങ്കിൽ ഉപയോഗിക്കാം. 313 പറയുന്ന നുണ പറയാനോ അല്ലെങ്കിൽ മിണ്ടാതിരിക്കാനുള്ള റൈറ്റുകളുണ്ട്. 161(2) പ്രോസിക്യൂഷൻ ചോദിക്കുന്ന സമയം മുതൽ, അല്ല സോറി, ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ചോദിക്കുന്ന സമയം മുതൽ നമുക്ക് മിണ്ടാതിരിക്കാനുള്ള റൈറ്റുകളുണ്ട്. ഈ റൈറ്റുകൾ ധാരാളമാണ്. അതുകൊണ്ട് മറ്റൊരു ഇത് ഇൻ എക്സ്പ്ലിസിറ്റ് ടേം യു ഹാവ് എ റൈറ്റ് ടു സൈലൻസ് എന്ന് എടുത്ത് പറയേണ്ട കാര്യമില്ല. ഇത്രയും പ്രൊട്ടക്ഷൻസ് നമുക്ക് ആവശ്യമുള്ളൂ എന്ന് അവസാനത്തെ ലോ കമ്മീഷൻ പറയുകയും ചെയ്തു. അതിനൊരു ധാരാളം രാജ്യങ്ങളിൽ, മറ്റു രാജ്യങ്ങളിൽ ഇപ്പോൾ ചൈനയ്ക്കാണ് വളരെ ഇമ്പ്രൂവ്ഡ് ആണ് അവരുടെ പ്രൊഡക്ട്സ് പോലെ തന്നെ, അല്ലെങ്കിൽ അവരുടെ വൈറസ് പോലെ തന്നെ വളരെ സ്ട്രോങ് ആണ്, വളരെ ഇമ്പ്രൂവ്ഡ് ആണ് അവരുടെ നിയമങ്ങളും.
അവരൊക്കെ ആക്ടിലൊക്കെ അവർ എത്രയോ നിയമനിർമ്മാണങ്ങളാണ് വരുത്തുന്നത്, എത്രയോ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് അവർ കൊണ്ടുവരുന്നത്. മേ ബി അതെല്ലാം ഡ്രാഫ്റ്റ് ചെയ്യുന്നത് പക്ഷേ അമേരിക്കയിലായിരിക്കും. അങ്ങനെയുള്ള ഇപ്പൊ പല രാജ്യങ്ങളിലും അങ്ങനെയാണ്. അവരുടെ ബേസിക് വർക്ക് മുഴുവൻ ചെയ്യുന്നത് യു എസ് എന്നാണ്. യു എസിലെ എക്സ്പെർട്സിനെ വെച്ചിട്ട് പൈസ കൊടുത്തിട്ടാണ് എഴുതിക്കുക. നമ്മളിപ്പോഴും നമ്മളുടെ ലോകമ്മീഷൻസും അവരുടെ റെക്കമെൻഡേഷൻസും അതൊരു ഒരു കാലത്തും ശ്രദ്ധിക്കാതെ പോകുന്നതും. അതിന് ക്ലാസിക് എക്സാമ്പിളാണ് 304A കൊണ്ടുവന്ന സമയത്ത് തന്നെ നിങ്ങൾക്കറിയാം 304 ആദ്യം ഉണ്ടായിരുന്നില്ല, ഐ പി സിയിൽ ഉണ്ടായിരുന്നില്ല. റാഷ്നസ് ഓർ നെഗ്ലിജൻസ് കൊണ്ട് മരണപ്പെടുന്നത് 304 കൊണ്ടുവന്നു. 1870 കൊണ്ടുവന്നപ്പോൾ അന്ന് സ്റ്റീഫനൊരു അതിനുശേഷം വരുന്ന ലോ കമ്മീഷൻ തന്നെ അദ്ദേഹം റെക്കമെൻഡ് ചെയ്തിരുന്നു, അതായത് സോ ആസ് ടു എൻഡേഞ്ചർ ഹ്യൂമൻ ലൈഫ് എന്നുള്ള അതിൽ വിട്ടുപോയി. നിങ്ങൾ 337, 338, 279 ഒക്കെ വായിക്കുമ്പോൾ അതിൽ സോ ആസ് ടു എൻഡേഞ്ചർ ഹ്യൂമൻ ലൈഫ് ഉണ്ട്, പക്ഷെ 304 ഇതില്ല. ഇത് ചേർക്കണം എന്ന് അദ്ദേഹം 1870 പറഞ്ഞാണ്. നമ്മളുടെ കമ്മിറ്റി ഇപ്പോഴും അത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയല്ല നമ്മളെ സംബന്ധിച്ചത് അത്ര വലിയ ഡിലേ എന്ന് പറയാനില്ല, 180 ഡിലേ ഉള്ളൂ. എന്നാൽ എപ്പോഴെങ്കിലും ചേർക്കുമായിരിക്കും സോ ആസ് ടു എൻഡേഞ്ചർ ഹ്യൂമൻ ലൈഫ് എന്നുള്ളത്. അത് ലെസർ ഒഫൻസുകളിൽ ചേർത്ത് ഗ്രേറ്റർ ഒഫൻസിൽ ചേർത്തില്ല. അപ്പൊ അങ്ങനെയാണ് നമ്മളുടെ പാർലമെന്റ് വർക്ക് ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് മറ്റ് കൂടുതൽ പ്രൊട്ടക്ഷൻസ് ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞാണ് അവസാനത്തെ ലോ കമ്മീഷൻ റെക്കമെൻഡേഷൻസ് വന്നതും. അങ്ങനെയാണ്, പ്രത്യേകിച്ച് മറ്റൊന്നും പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടില്ല ഇതിനെ സംബന്ധിച്ച്. ഇനി ഇതിലെ സ്റ്റാറ്റ്യൂട്ടറി പ്രൊട്ടക്ഷൻ, ആരെങ്കിലും ഒക്കെ എക്സാം എഴുതുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകുന്ന വിചാരിക്കുന്നുണ്ട്, ആരെങ്കിലും ചില ജൂനിയേഴ്സിനെ കണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിൽ സ്റ്റാറ്റ്യൂട്ടിലുള്ള പ്രൊട്ടക്ഷൻസ് അവർക്കൊന്ന് ജസ്റ്റ് ഒന്ന് കുറിച്ച് വെക്കാനും പരീക്ഷക്കൊല്ല കക്ഷകാലത്തിന് അവരോട് ചോദിച്ചാൽ എഴുതാനുമായിട്ട്, സ്റ്റാറ്റ്യൂട്ടറി പ്രൊട്ടക്ഷൻസ് എഗെയിൻസ്റ്റ് പ്രൂഫ്, അതായത് പ്രതിക്ക് അനുകൂലമായിട്ടുള്ള സാധനങ്ങളാണ് എവിഡൻസ് ആക്ടില് 24, 25, 26. പ്രതിക്ക് അനുകൂലമായിട്ട് കൺഫഷനെതിരായിട്ട് പറയുന്നത് എവിഡൻസ് ആക്ടില് 24, 25, 26. സി ആർ പി സിയിൽ 161 സബ് ക്ലോസ് 2, 162 പ്രൂഫ് പറയുന്നുണ്ട്. 164 വാണിങ്സ് 2-ലും 3-ലും പറയുന്ന വാണിങ്സ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ റൂൾസ് ഓഫ് പ്രാക്ടീസിലെ റൂൾ 70, കേരള റൂൾസിലെ റൂൾ 70, 313, 315, ഇത്രയും ഭാഗങ്ങളിലാണ് നമ്മൾക്ക് ക്രിമിനൽ നടപടി ക്രമത്തിൽ പ്രതിക്ക് അനുകൂലമായിട്ടുള്ള സിറ്റുവേഷൻസ് റൈറ്റ് ടു സൈലൻസ് ഗ്യാരണ്ടി ചെയ്യുന്നത്. കോൺസ്റ്റിറ്റ്യൂഷന് മുമ്പ് പ്രീ കോൺസ്റ്റിറ്റ്യൂഷൻ സ്റ്റാറ്റ്യൂട്ടിൽ, അതായത് എവിഡൻസ് ആക്ടില് പ്രതിക്ക് അനുകൂലമായിട്ടുള്ള സംഗതി എന്ന് പറയുന്നത് 101 ബേർഡൻ ഓഫ് പ്രൂഫ് പറയുന്ന സമയത്ത് ഇറ്റ് ഈസ് ഫോർ ദ പ്രോസിക്യൂഷൻ ടു പ്രൂവ്, അതായത് ഡിഫെൻസ് അല്ല ഡിസ്പ്രൂവ് ചെയ്യേണ്ടത്, ഇറ്റ് ഈസ് ഫോർ ദ പ്രോസിക്യൂഷൻ ടു പ്രൂവ് എന്ന് പറയുന്ന 101 ഫസ്റ്റ് ലിംബാണ് പ്രതിക്ക് അനുകൂലമായിട്ടുള്ള സ്റ്റാറ്റ്യൂട്ടറി പ്രൊട്ടക്ഷൻ. പക്ഷെ അക്കാലത്ത് തന്നെ പ്രതിക്ക് എതിരായിട്ടുള്ളതാണ് 105, 103, 106. 105 ജനറൽ എക്സെപ്ഷൻ ആരാണോ പ്ലീഡ് ചെയ്യുന്നത്, ഇറ്റ് ഈസ് ഫോർ ഹിം ടു പ്രൂവ് എന്ന് പറയുന്നത് 105, അത് പ്രതിക്കെതിരാണ്, പ്രതി പ്രൂവ് ചെയ്യണം. അത് 103 ഒരു ഫാക്ട്, പ്രതിക്ക് ഒരു ഫാക്ട് പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇറ്റ് ഈസ് ഫോർ ഹിം ടു പ്രൂവ് എന്ന് പറയുന്നത് 103. 106 ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ആണെങ്കിൽ ഇറ്റ് ഈസ് ഫോർ ഹിം ടു പ്രൂവ്. ഇത് മൂന്നെണ്ണമാണ് പ്രീ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്റ്റാറ്റ്യൂട്ടിൽ, അതായത് എവിഡൻസ് ആക്ടിൽ പ്രതിക്ക് എതിരായിട്ട് ഉള്ള മാൻഡേറ്റുകൾ. അതിനുശേഷം പോസ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷണൽ അല്ല പ്രതിക്ക് എതിരായിട്ട് വന്നത്, കോൺസ്റ്റിറ്റ്യൂഷൻ വന്നതിന് ശേഷം പ്രതിക്ക് എതിരായിട്ട് വന്നിട്ടുള്ള എവിഡൻസ് ആക്ടിൽ വന്നിട്ടുള്ള 111A, നമുക്കറിയാം പ്രിസംപ്ഷൻസ് വന്നു, 111A വന്നു, 113A വന്നു, അബറ്റ്മെന്റ് ഓഫ് സൂയിസൈഡ് ബൈ മാരിഡ് വോൺ, ഇതൊക്കെ 83, 84, 86 ആ പീരീഡിൽ വരുന്നതാണ്. 113B ഡൗറി ഇടത്തിനെ സംബന്ധിച്ചുള്ള പ്രസംപ്ഷൻ വന്നു. 114 ക്യാപിറ്റലെ റേപ്പ് ബൈ പേഴ്സൺ ഇൻ അതോറിറ്റി എന്നെ സംബന്ധിച്ചുള്ള അമെൻമെന്റ് വന്നു. ഇത്രയും സാധനങ്ങളാണ് കോൺസ്റ്റിറ്റ്യൂഷന് ശേഷം പ്രതിക്കെതിരായിട്ട്, അതായത് ഈ സിറ്റുവേഷനിലൊക്കെ ഓൾമോസ്റ്റ് പ്രതി അല്ലെങ്കിൽ പ്രതിയുടെ ഏജന്റ് അല്ലെങ്കിൽ പ്രതിയുടെ വിറ്റ്നസ്, മിക്കവാറും കേസുകളിൽ പ്രതി തന്നെ കൂട്ടിക്കേറേണ്ടി വരും ഇത്തരം പ്രസംപ്ഷൻസ് റിബട്ട് ചെയ്യണേ. ഫോർ എക്സാമ്പിൾ 114A കൺസെന്റിനെ കുറിച്ചാണ് തർക്കം. അപ്പൊ അറ്റ്ലീസ്റ്റ് ഐ വാസ് ഓൺ എ മിസ്റ്റേക്കൺ ബിലീഫ് ഓഫ് കൺസെന്റ് എന്ന് പറയണമെങ്കിൽ പോലും പ്രതി കൂട്ടിൽ കയറേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ള ഈ സിറ്റുവേഷനിൽ എല്ലാത്തിലും ഇൻ എ വേ ദേർ ഇസ് എ സ്റ്റാറ്റ്യൂട്ടറി കമ്പൽഷൻ ഓൺ ദ അക്യൂസ്ഡ്. അത് പക്ഷേ ഏതെല്ലാം സിറ്റുവേഷൻസ് പ്രതി പ്രൂവ് ചെയ്യാം, പ്രോസിക്യൂഷൻ പ്രൂവ് ചെയ്യണം എന്ന് പറഞ്ഞതിന് ശേഷമാണ് ബേർഡൻ ഷിഫ്റ്റ് ചെയ്യണമെന്ന് വേണമെങ്കിൽ പറയാം. 106 അങ്ങനെയല്ല, പ്രോസിക്യൂഷൻ എന്തെങ്കിലും പ്രൂവ് ചെയ്യണം എന്ന് പറയുന്നില്ല, പ്രതിയുടെ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് പ്രൂവ് ചെയ്യാനായിട്ട് സ്ട്രേറ്റ് വേ പറയാം. ഈ പറഞ്ഞ പ്രിസംപ്ഷൻസിൽ 113A, 113A, 114A പ്രോസിക്യൂഷൻ ഇന്നിന്റെ കാര്യങ്ങൾ പ്രൂവ് ചെയ്താൽ പ്രിസംപ്ഷൻ ഡ്രോ ചെയ്യാം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ അതായതുകൊണ്ട് ഒരു 106 പോലെ ഒരു റിഗർ ആയിട്ടുള്ള സാധനമല്ല പ്രോസിക്യൂഷൻ, ചില ആസ്പെക്ടുകൾ പ്രൂവ് ചെയ്താൽ അഡ്വാൻസ് ഇൻഫറൻസ് ഡ്രോ ചെയ്യാം.
അതാണ് നേരത്തെ സാർ പറഞ്ഞ സിറ്റുവേഷനിലാണെങ്കിൽ പ്രോസിക്യൂഷൻ പ്രൂവ് ചെയ്യാൻ പറ്റുകയാണ് ഇയാളാണ് കൊന്നത് എന്നുള്ള ബാക്കി സിറ്റുവേഷൻസ് കൊണ്ട് മുഴുവൻ പ്രൂവ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് വേണമെങ്കിൽ കോർട്ട് ക്യാൻ ടേക്ക് ആൻ ഇൻഫറൻസ് ദറ്റ് ഇറ്റ് വാസ് ഹി ഹു കമ്മിറ്റഡ് ദ ക്രൈം ഇല്ലെന്നുണ്ടെങ്കിൽ അത് പറ്റില്ല. അപ്പൊ അതാണ് ഈ പോസ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷണൽ മാൻഡേറ്റുകളിലുള്ള വ്യത്യാസം അതാണ്. പ്രീ കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷൻ തമ്മിലുള്ള വ്യത്യാസമാണ്. പോസ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷണൽ മാൻഡേറ്റുകളിൽ ഏത് ആസ്പെക്റ്റാണ് പ്രോസിക്യൂഷൻ പ്രൂവ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞതിന് ശേഷമാണ് അത്ര ആസ്പെക്റ്റുകൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആൻ അഡ്വേഴ്സ് ഇൻഫ്ലുവൻസ് ക്യാൻ ബി ഡ്രോൺ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു വ്യത്യാസം മനസ്സിലായിരിക്കണം. എന്ത് 106 എവിഡൻസ് ആക്ടിൽ തന്നെയാണ്, പക്ഷേ 113A, 113B അതെല്ലാം പോസ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷനിലാണ്. പോസ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുമ്പോൾ ഏത് ഫാക്ടറാണ് പ്രൂവ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞതിന് ശേഷമാണ് പറയുന്നത് അഡ്വേഴ്സ് ഇൻഫ്ലുവൻസ് ഡ്രോ ചെയ്യാൻ. 106 അങ്ങനെയല്ല, ഏത് ഫാക്ടറാണ് പ്രൂവ് ചെയ്യേണ്ടത് പറയാതെയാണ് പറയുന്നത് 106 കുറിച്ച്, അതിന്റെ റിഗർ വരുന്നത്. അതുപോലെ സ്റ്റാറ്റ്യൂട്ടിൽ CRPC വന്നിട്ടുള്ള പ്രതിക്കെതിരായിട്ട് വന്നിട്ടുള്ളത് ഒന്ന് 53A എക്സാമിനേഷൻ ഓഫ് റേപ്പ് ഓഫ് അക്യൂസ്ഡ്. അത് ഇന്നേവേ അയാൾ മൊഴി വാമൊഴി കൊണ്ടല്ല കൊടുക്കുന്നതെങ്കിലും അയാളുടെ ബോഡിയിലെ മെഷർമെന്റ്സ് കൊണ്ടോ അല്ലെങ്കിൽ ബോഡിയിൽ ഉണ്ടാകുന്ന ഇഞ്ചുറീസ് കൊണ്ടോ അയാൾ അയാൾക്കെതിരെ തന്നെ തെളിവ് കൊടുക്കുകയാണ് 53A. 54A ഇതെല്ലാം പോസ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷൻ സ്റ്റാറ്റ്യൂട്ടിൽ വെച്ചാൽ 2006 വന്ന അമെൻമെന്റുകളാണ്. 53A എക്സാമിനേഷൻ ഓഫ് ദ ബോഡി ഓഫ് ദ പേഴ്സൺ. 54A ഐഡന്റിഫിക്കേഷന് പ്രതി ഹാജരാകണം. അപ്പൊ ആ സമയത്തും ഹി ഇസ് നോട്ട് സ്പീക്കിംഗ്, സ്പീക്കിംഗ് ആണെങ്കിൽ പോലും ഹി ഇസ് പ്രൊഡ്യൂസിങ് ഹിസ് ഓൺ ബോഡി ഫോർ ദ പർപ്പസ് ഓഫ് ഐഡന്റിഫിക്കേഷൻ. ആർക്കനുകൂലമായിട്ടാ? പ്രോസിക്യൂഷൻ അനുകൂലമായിരുന്നു. ആർക്കെതിരാ? പ്രതിക്കെതിരാ. ആ പ്രതിക്കെതിരായിട്ട് പ്രതി കൊടുക്കേണ്ടി വരുന്ന ഒരു സ്റ്റാറ്റ്യൂട്ടറി മാൻഡേറ്റ് ആണ് 54A. 311A ഹാൻഡ് റൈറ്റിംഗ് കൊടുക്കേണ്ടി വരുന്നു. ഹാൻഡ് റൈറ്റിംഗ് കൊടുക്കേണ്ടി വരുന്നു. ഹാൻഡ് റൈറ്റിംഗ് ആർക്കാ വേണ്ടത്? പ്രോസിക്യൂഷനാണ് വേണ്ടത്. ആർക്കെതിരാണ്? പ്രതിക്കെതിരാണ്. അവിടെ സ്റ്റാറ്റ്യൂട്ടറി കമ്പൽഷൻ വന്ന് 311A. വോയിസ് സാമ്പിൾസ് അതിൽ തർക്ക വിഷയമായിരുന്നു. പക്ഷെ ഹൃദേഷ് സിൻഹയിൽ വോയിസ് സാമ്പിൾസും കൂടി കൊടുക്കാനായിട്ട് കമ്പയർ ചെയ്യാം എന്ന് പറഞ്ഞു. ഹൃദേഷ് സിൻഹ വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് UP 2019 Volume 4 KSC 183. ഞാൻ ധാരാളം ഡിസിഷൻസ് ഒന്നും പേടിക്കില്ല, പറയൂല, പേടിക്കണ്ട. 2019 4 KSC 183 ഇതൊരു 2019 Volume 4 കേരള ഹൈക്കോടതി കേസസ് 183. ഹൃദേഷ് സിൻഹയില് വോയിസ് സാമ്പിൾസ് കൊടുക്കാന്ന് പറഞ്ഞത് ഇന്നേ വെത്ത് അറ്റ് അമൗണ്ട്സ് ടു ദ ലെജിസ്ലേഷൻ ബൈ ദ സുപ്രീം കോർട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ അതിൽ നോക്കിയിരുന്ന വെച്ചാല് 87th ലോ കമ്മീഷൻ റിപ്പോർട്ടില് ഇത് ഇൻക്ലൂഡ് ചെയ്യണോ വേണ്ടെന്നുള്ള തർക്കം ഉണ്ടായിരുന്നു. അതിന്റെ ഒപ്പം തന്നെയാണ് മറ്റ് രണ്ട് വന്നത്. അതായത് 54A 311A ഒരേ പ്രൊപ്പോസലിലാണ് പാർലമെന്റിൽ വന്നത്. ഹാൻഡ് റൈറ്റിംഗ് എടുക്കുന്ന കാര്യവും ഐഡന്റിഫിക്കേഷന്റെ കാര്യവും അത് രണ്ടും ആക്സെപ്റ്റ് ചെയ്തു. ഇത് ആക്സെപ്റ്റ് ചെയ്തില്ല, വോയിസ് റിജക്ട് ചെയ്തു. അപ്പോൾ പാർലമെന്റ് റിജക്ട് ചെയ്തത് പിന്നീട് സുപ്രീം കോർട്ട് എടുക്കേണ്ട കാര്യമില്ല എന്നുള്ളതായിരുന്നു ആദ്യത്തെ വ്യൂ. അത് ഫസ്റ്റ് റൗണ്ടിലെ സുപ്രീം കോർട്ടിലെ സ്പ്ലിറ്റ് വന്നു. സബ്സിക്വന്റ്ലി അത് റെഫർ ചെയ്തു. 3 Bench പറഞ്ഞു വോയിസ് സാമ്പിൾ ക്യാൻ ബി ടേക്കൺ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആണ് ഹൃദേഷ് സിൻഹ പറഞ്ഞത് ദാറ്റ് ഈസ് ദ കളർ ഓഫ് ദ സ്റ്റാറ്റ്യൂട്ട്. 53A 54A പോലെ തന്നെ നമ്മൾ വായിക്കേണ്ട ഒരു സാധനമാണ് ഈ ഹൃദേഷ് സിൻഹ. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം ഇതാണ്. ഈ കോൺസ്റ്റിറ്റ്യൂഷന് ശേഷം ഒരുപാട് സിറ്റുവേഷൻസിൽ പ്രതിക്ക് എതിരായിട്ടുള്ള സംഭവങ്ങൾ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ ഒരു എന്തായാലും പറഞ്ഞാൽ ബ്രൂട്ടൽ ക്രൈംസ്, വൈറ്റ് കോളർ ക്രൈംസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണ്ടുപിടിക്കാനായിട്ട് അല്ലെങ്കിൽ അതിലെ ഓരോ സിറ്റുവേഷനിലും പ്രതിയുടെ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് പ്രൂവ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ ഇതിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചേർക്കുന്നത്. അതാണ് സുപ്രീം കോർട്ടിൻ്റെ അല്ലെങ്കിൽ അതാത് സാധനങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷണൽ വാലിഡിറ്റി തർക്കിക്കുമ്പോൾ സുപ്രീം കോർട്ട് ആൻസർ ചെയ്യുന്നത് അത്തരത്തിലാണ്. ഇനി ഇതുവരെ നേരത്തെ പറഞ്ഞ പോലെ ആരെങ്കിലും എക്സാമിനേഷൻ എഴുതുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് വേണ്ടി ഒരു 6 ജഡ്ജ്മെന്റ് മാത്രം പറയാം. MP ശർമ്മ 54 സുപ്രീം കോർട്ട് 300 1954 സുപ്രീം കോർട്ട് 300 MP ശർമ്മ അതിലാണ് പറഞ്ഞത് സെർച്ച് ഓഫ് ദ പ്രമൈസസ് ആണെന്നുണ്ടെങ്കിൽ ഒരു പ്രതിയുടെ വീടോ കാര്യങ്ങളോ സെർച്ച് ആണെങ്കിൽ അത് ദാറ്റ് ഇസ് എ വയലേഷൻ ഓഫ് Article 20 Clause 3 റൈറ്റ് ടു സൈലൻസ് വയലേറ്റ് ചെയ്യുന്ന സാധനമാണ് എന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം 61 സുപ്രീം കോർട്ട് 1808 KK Okhad അല്ലെങ്കിൽ കത്തിക്കാട് ഒക്കാട് എന്ന് പറയുന്നത് 11 Bench പറഞ്ഞു ഇമ്പാർട്ടിങ് പേഴ്സണൽ നോളജ് ഇൻ ദ ബോക്സ് അതിന് മാത്രമേ പ്രൊട്ടക്ഷൻ ഉള്ളൂ എന്ന് പറഞ്ഞു. ബോഡി മെഷർമെന്റ്സ് കൊടുക്കുന്നതുകൊണ്ടോ ഹാൻഡ് റൈറ്റിംഗ് കൊടുക്കുന്നതുകൊണ്ടോ തമ്പ് ഇംപ്രഷൻ കൊടുക്കുന്നതുകൊണ്ടോ ഒന്നും നിങ്ങളുടെ റൈറ്റ് ഓഫ് സൈലൻസ് ഇസ് നോട്ട് ബീങ് ടേക്കൺ അവേ. അതായത് ഇമ്പാർട്ടിങ് പേഴ്സണൽ നോളജ് ഇൻ ദ ബോക്സ് അതിന് മാത്രമേ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഉള്ളൂ എന്ന് പറഞ്ഞു. അതാണ് 61 സുപ്രീം കോർട്ട് 1808 KK Okhad. അതിനുശേഷം 65 സുപ്രീം കോർട്ടിൽ ശ്യാംലാൽ വന്നപ്പോൾ അതിൽ തർക്കമായിരുന്നു ഒരു പ്രതിയോട്. അന്ന് സെക്ഷൻ 94 ആയിരുന്നു 73 മുൻപ്. ഇപ്പോൾ നമ്മുടെ 91 CRPC അനുസരിച്ചിട്ട്
പ്രതിയോ ആരോട് വേണമെങ്കിലും ഡോക്യുമെന്റ് എന്തെങ്കിലും പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറയാം. അങ്ങനെ പറയുന്നതിൽ പ്രതിപെടുവോ ഇല്ലെന്നുള്ളതായിരുന്നു ശ്യാംലാലിന്റെ തർക്കം. ശ്യാംലാലിന്റെ സ്ട്രോങ് ബെഞ്ചാണ്, 5 ആണോ 7 ആണോ എന്ന് ഓർക്കുന്നില്ല. അതിൽ അവർ പറഞ്ഞു പ്രതിയോട് പറയാൻ പാടില്ല, പ്രതിയോട് ഡോക്യുമെന്റ് ഹാജരാക്കാൻ പറഞ്ഞാൽ ദാറ്റ് വിൽ അമൗണ്ട് ടു കമ്പൽഷൻ, ദാറ്റ് വിൽ ഇൻ എ വൈഡർ സെൻസ് ദാറ്റ് വിൽ എഫക്ട് ആർട്ടിക്കിൾ 20 ക്ലോസ് 3. അതാണ് 65 സുപ്രീം കോർട്ട് 1251, ശ്യാംലാൽ വേഴ്സസ് യു പി ആയിരിക്കും. 1965 സുപ്രീം കോർട്ട് 12-51. അതിനുശേഷം ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വർത്ത് റീഡിംഗ് ആയിട്ടുള്ള സ്ഥാനം 78 സുപ്രീം കോർട്ടിൽ നന്ദിനി സത്പതിയാണ്, തലശ്ശേരി എന്നാണ് സ്വാമിയുടെ ജഡ്ജ്മെന്റാണ്. വി ആർ കൃഷ്ണന്റെ ജഡ്ജ്മെന്റ് എല്ലാവരും വായിക്കണം, പ്രത്യേകിച്ച് തലശ്ശേരിക്കാരൊന്നും ഇവിടെ വായിക്കണം, അല്ലെങ്കിൽ എല്ലാവരും തന്നെ വായിക്കേണ്ടതാണ്. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജഡ്ജ്മെന്റ്സ് വേണ്ടി ചെറുപ്പ ലോകത്തിൽ തന്നെ ആരും എഴുതിയിട്ടുണ്ടാവില്ല. 78 സുപ്രീം കോർട്ട് 1025 നന്ദിനി സത്പതി. നന്ദിനി സത്പതിയിൽ, സത്പതി പഴയൊരു ചീഫ് മിനിസ്റ്റർ ആയിരുന്നു, ചീഫ് മിനിസ്റ്റർ മിനിസ്റ്റർ ആയിരുന്നു. അവരുടെ ടേം കഴിഞ്ഞപ്പോൾ അവർക്കെതിരെ പ്രോസിക്യൂഷൻ ലോഞ്ച് ചെയ്തു, കറപ്ഷൻ കേസിൽ പ്രോസിക്യൂഷൻ ലോഞ്ച് ചെയ്തു, അവരോട് അവർക്ക് പോലീസ് നോട്ടീസ് കൊടുത്തു. അപ്പോൾ അവർ തർക്കിച്ചു, ഞാൻ പോകാനായിട്ട് എനിക്ക് ബാധ്യതയില്ല, ഐ ഹാവ് റൈറ്റ് ടു സൈലൻസ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിലാണ് സ്വാമിയുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജഡ്ജ്മെൻറ്റ്, നിങ്ങൾക്ക് അങ്ങനെ റൈറ്റ് ഇല്ല, 160 അനുസരിച്ചിട്ട് നിങ്ങൾക്ക് നോട്ടീസ് തരാണെങ്കിൽ യു ആർ ബൗണ്ട് ടു ഗോ ദെയർ, നിങ്ങളവിടെ പോകണം. പോയിട്ട് ഇഫ് എനി ഇൻക്രിമേറ്റിംഗ് ആസ്പെക്ട് ഈസ് ബീങ് ഇഫ് യു ആർ കമ്പൽഡ് ടു ഗിവ് എനി ഇൻക്രിമേറ്റിംഗ് ആൻസേഴ്സ് ദെൻ യു ക്യാൻ റേസ് ദ പ്രൊട്ടക്ഷൻ അണ്ടർ ആർട്ടിക്കിൾ 20 ക്ലോസ് 3. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കെതിരായിട്ട് ഇപ്പം നിങ്ങൾ കൈക്കൂലി മേടിച്ചോ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് യു ക്യാൻ റേസ് ഇറ്റ്, അല്ലാതെ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഇല്ല. നിങ്ങൾ പോയില്ല എന്നുണ്ടെങ്കിൽ യു വിൽ ബി കമ്മിറ്റിംഗ് ഓഫൻസ് നമ്പർ 178 അല്ലേ, 178 or 179 ഇപ്പോൾ എന്ത് പബ്ലിക് സെർവൻറ്റ് വിളിച്ചാലേ പോകാതിരിക്കുന്നത്, അതാരെങ്കിലും ജൂനിയേഴ്സ് ഒന്ന് ചാറ്റ് ബോക്സിലേക്ക് ഇടണേ. 178 or 179 അതനുസരിച്ചിട്ട് യു വിൽ ബി കമ്മിറ്റിംഗ് ആൻ ഒഫൻസ് എന്ന് പറഞ്ഞു. അതാണ് 78 സുപ്രീം കോർട്ട് നന്ദിനി സത്പതി. അതിനുശേഷം സെൽവി, സെൽഫി വന്നു കഴിഞ്ഞപ്പോൾ അതിൽ ഏതെങ്കിലും തരത്തിൽ നാർക്കോ അനാലിസിസോ അല്ലെങ്കിൽ ബ്രെയിൻ മാപ്പിങ്ങോ ചെയ്യുന്ന സമയത്ത് 179 ഐ പി സി പോയില്ല എന്നുണ്ടെങ്കിൽ, പോലീസ് ഓഫീസർ വിളിക്കാൻ പോയില്ല എന്നുണ്ടെങ്കിൽ 179 അനുസരിച്ച് ഈസ് കമ്മിറ്റിംഗ് ആണ്. സെൽഫിയിൽ വന്നപ്പോൾ നാർക്കോ അനാലിസിസ് ആയിരുന്നു തർക്കം, കെ ജി ബാലകൃഷ്ണൻ്റെ ജഡ്ജ്മെൻ്റ് ആണ്. അപ്പോൾ അതിൽ പറഞ്ഞു നാർക്കോ അനാലിസിസ് കമ്പൽ ചെയ്യാൻ പറ്റില്ല, കമ്പൽ ചെയ്ത് കഴിഞ്ഞാൽ വിൽ വയലേറ്റ് ദ റൈറ്റ് ഓഫ് സൈലൻസ്. അത് 2010 സുപ്രീം കോർട്ട് 1974 AR 2010 സുപ്രീം കോർട്ട് 1974 ഇത്രയും ജഡ്ജ്മെന്റ്സ് ആണ്. പ്ലസ് നേരത്തെ പറഞ്ഞ റുദേഷ് സിൻഹ, ഇത്തരം സാധനങ്ങളാണ് കോൺസ്റ്റിറ്റ്യൂഷനിലെ ഈ പ്രൊട്ടക്ഷനെ സംബന്ധിച്ച് അതിനുണ്ടായിട്ടുള്ള വേരിയേഷൻസും ആ പ്രൊട്ടക്ഷൻസ് ഗ്യാരണ്ടി ചെയ്തിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ ജഡ്ജ്മെന്റുകളും നേരത്തെ പറഞ്ഞതാണ്. പിന്നെ പ്രിസംപ്ഷൻ ഓഫ് ഇന്നസെൻസ് നമ്മുടെ വേറൊരു സുപ്രീം കോർട്ടിൽ നമ്മുടെ സ്റ്റാറ്റ്യൂട്ടിൽ എടുത്തു പറഞ്ഞിട്ടില്ല, ICCPR കോട്ട് ചെയ്തിട്ട് NHRC വേഴ്സസ് ഗുജറാത്ത് 2008 KC 7214 NHRC വേഴ്സസ് ഗുജറാത്തിലാണ്, ഇന്റർനാഷണൽ കൺവെൻഷൻ ഓഫ് സിവിൽ ആൻഡ് പൊളിറ്റിക്കൽ റൈറ്റ്സ് 1966. അതനുസരിച്ചിട്ട് അതിൽ ആ കവനൻ്റിൽ പറയുന്നുണ്ടല്ലോ അത് സൈലൻസും എന്ത് സിവിൽ റൈറ്റ്സും ഒക്കെ പറയുന്നുണ്ട്, അതനുസരിച്ചിട്ട് നിയമങ്ങൾ നിർമ്മിക്കണം എന്ന് പറഞ്ഞ്, അതായത് ഇത് നമുക്കൊരു അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് പറയുന്ന ജഡ്ജ്മെൻ്റ് ആണത്. അതുപോലെ ആർട്ടിക്കിൾ 14-2 അതിൻ്റെ UDHR ആർട്ടിക്കിൾ 14-2 ആണ് പറയുന്നത്, എവറി വൺ ചാർജ് വിത്ത് എ ക്രിമിനൽ ഒഫൻസ് ഷാൽ ഹാവ് ദ റൈറ്റ് ടു ബി പ്രസ്യൂംഡ് ഇന്നസെന്റ് അണ്ടിൽ പ്രൂവ് ഗിൽറ്റി അക്കോർഡിംഗ് ടു ലോ. അപ്പോൾ അത് ഇന്റർനാഷണൽ കവനന്റ് ആണ്, അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ നിയമങ്ങൾ ഉണ്ടാക്കണം. അതായത് UDHR ആർട്ടിക്കിൾ 11, Everyone charged with a penal offense has the right to be presumed innocent until proved guilty according to law in public trial at which he has had all the guarantee necessary for his defense. അപ്പോൾ അതല്ല പ്രോസിക്യൂട്ടീസ് ഫോർ ദ പ്രോസിക്യൂഷൻ ടു പ്രൂവ് എന്ന് പറയുന്നതിന്റെ കോൺട്രാ ആണ് അക്യൂസ് നീഡ് നോട്ട് സ്പീക്ക് എന്ന്. പ്രോസിക്യൂഷൻ തന്നെ പ്രൂവ് ചെയ്യണം, പബ്ലിക് ട്രയൽ പ്രൂവ് ചെയ്യണമെന്നതിന്റെ അതിന്റെ ഇപ്പുറത്തെ അതിന്റെ മറു ആ കോയിന്റെ മറുവശമാണ് പ്രതിക്ക് മിണ്ടാതിരിക്കുക. നേരത്തെ ആർട്ടിക്കിൾ 20 ക്ലോസ് 3 ആണ് കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊട്ടക്ഷൻ. ഇപ്പം ഇത്രയാണ് ഇതിൻ്റെ ഈ ഒരു റൈറ്റ് ടു സൈലൻസിനെ സംബന്ധിച്ച് ഇതിൻ്റെ ഒരു ഹിസ്റ്ററിയും കുറച്ച് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ലേറ്റസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല വന്നിട്ടുള്ള ജഡ്ജ്മെന്റ്സ് കഴിഞ്ഞൊരു 50-60 കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷണൽ ഏറിയയിൽ വന്നിട്ടുള്ള ജഡ്ജ്മെന്റ്സ് ഇത്രയൊക്കെയാണ് ഞാൻ ഈ വിഷയത്തിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു ലിമിറ്റഡ് പീരീഡിൽ പറയാൻ പറ്റുന്നത് ഇത്രയാണ്. ഇതിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നാളെ രാവിലെ ആയാലും തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഈ ഒരു ചുരുങ്ങിയ സമയത്തിൽ പറയാവുന്ന ഇത്രയും സാധനങ്ങളാണ്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിലും വയ്ക്കുക, ഏതെങ്കിലും ഭാഗത്ത് ഞാൻ പറഞ്ഞ് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യാം.
നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് നോക്കാം. എന്താ നിഷാല ചോദിക്കണ്ട, നിഷയ്ക്ക് എന്തോ ചോദിക്കണമെന്നുണ്ട്. നിഷ അൺമ്യൂട്ട് ചെയ്യൂ കേട്ടോ. അയാളുടെ പേഴ്സണൽ പൊസിഷനിലാണെങ്കിൽ കൊടുക്കാൻ പറ്റില്ല. അതാ തോമസ് പഞ്ചിക്കാരൻ വേഴ്സസ് എന്താണ് കാത്തലിക് സിറിയൻ ബാങ്ക്. തോമസ് പഞ്ചിക്കാരൻ, ഞാൻ എന്റെ കക്ഷിയുടെ പേര് പറഞ്ഞിട്ടുണ്ട്, സൈറ്റേഷൻ അത് തന്നെ പേരെങ്ങനെയാണെന്ന് എനിക്ക് ഓർമ്മ. കാത്തലിക് സിറിയൻ ബാങ്ക് വേഴ്സസ് തോമസ് പഞ്ചിക്കാരൻ്റെ അടി, കാത്തലിക് സിറിയൻ ബാങ്ക് വേഴ്സസ് തോമസ് പഞ്ചിക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നു. അത് ഇത് ഏറ്റവും എളുപ്പം സെർച്ച് ചെയ്യാൻ ഏറ്റവും എളുപ്പം വി ഗിരിയുടെ പേരടിച്ചു നോക്കാം. ഗിരി ഗിരി ജഡ്ജ്, ഗിരി സാറ് ജഡ്ജ് ആയിരിക്കുന്ന സമയത്ത് കുറച്ച് ജഡ്ജസ് വന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് അതിൽ ആർട്ടിക്കൽ 20 ക്ലാസ്സിൽ ഉണ്ടെങ്കിൽ അതിൽ കാത്തലിക് സിറിയൻ ബാങ്ക് ആയിരുന്നു പ്രതി. അതെ, പ്രതിയോട് പ്രതിയെ അപ്പൊ ഞങ്ങളത് കംപ്ലൈന്റ് ഡ്രാഫ്റ്റ് ചെയ്ത സമയത്ത് ഒരാളെ ഒഴിവാക്കി, അതായത് ബാങ്കിന്റെ സെക്രട്ടറിനെ ഒഴിവാക്കിയിട്ടാണ് കംപ്ലൈന്റ് ഫയൽ ചെയ്തത്. എന്നിട്ട് സെക്രട്ടറിയോട് അത് പ്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞു, ഡോക്യുമെന്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഒരു തർക്കം എടുത്തു. അപ്പൊ അതിൽ പറഞ്ഞ അങ്ങനെയല്ല, നിങ്ങൾ പ്രതിയല്ല, സെക്രട്ടറി പ്രതിയല്ല, അവിടെ സെക്രട്ടറി പ്രൊഡ്യൂസ് ചെയ്തേ പറ്റും എന്ന് പറഞ്ഞു. പ്രതിയോട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ പ്രതിയുടെ സെക്രട്ടറി കൊണ്ടാണ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറയാൻ പറ്റും. അപ്പൊ അത് അതാണ് കേരളത്തിൽ, അത് കേരള ഹൈക്കോടതി എനിക്കുള്ള ഒരു ജഡ്ജ്മെന്റ് ഉള്ളൂ എന്ന് പറഞ്ഞാൽ. പക്ഷെ വേറെ കോൺട്രാ ജഡ്ജ്മെന്റ്സ് ഉണ്ട് കേട്ടോ, അത് പറ്റുന്ന പറഞ്ഞ ജഡ്ജ്മെന്റ്സ് ഉണ്ട്. പക്ഷെ ആ പറഞ്ഞ ജഡ്ജ്മെന്റിലൊന്നും ഈ 65 സുപ്രീം കോർട്ട് ഫോളോ ചെയ്തില്ല. സോ അതർ ജഡ്ജ്മെന്റ്സ് ഹാസ് ടു ബി ട്രീറ്റഡ് ആസ് പെർ ഇൻക്വയറി. സുരേഷ് പി കെ എന്ന് കൈ കാണിച്ചിട്ടുണ്ട്. ഒരു ഡൗട്ട്, പ്രതിയുടെ സൈലൻസിനെ പറ്റി പറഞ്ഞപ്പോ ഈ പുതിയ എൻആക്ട്മെന്റ് ലൈക്ക് പോക്സ് ആക്ട് സെക്ഷൻ 29-30 വിച്ച് കമ്പൽസ് ദ അക്യൂസ്ഡ് ടു അഡ്യൂസ് എവിഡൻസ്. നിങ്ങളുടെ തന്നെ ഒരു ഡിസിഷൻ ഈ അടുത്ത് വായിച്ചു അപ്പീറിംഗ് കേസില്, പക്ഷെ അത് ക്ലിയർ ആണ്, പ്രതിയെ കമ്പൽ ചെയ്യുന്നതാണല്ലോ എവിഡൻസ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്, ഇല്ലെങ്കിൽ അഡ്വേഴ്സ് ഇൻഫറൻസ് പ്രൂവ് ചെയ്യാന്നുള്ളതാണല്ലോ. എടുക്കും അഡ്വസ് ഇൻഫറൻസ് എടുക്കും, പക്ഷെ അതിലെ സുനിൽ തോമസ് ആണ് പറഞ്ഞത് പ്രോസിക്യൂഷൻ എല്ലാം പ്രൂവ് ചെയ്തതിന് ശേഷം മാത്രമേ ഇൻഫറൻസ് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത്രയും അടുത്തെത്തി, അതായത് പ്രോസിക്യൂഷൻ പ്രൂവ് ചെയ്യാത്തടത്തോളം കാലം പ്രോസിക്യൂഷൻ പ്രൂവ് ചെയ്യാൻ പിന്നെ ഇൻഫറൻസിന്റെ ആവശ്യമില്ല. പ്രോസിക്യൂഷൻ പ്രൂവ് ചെയ്തല്ലോ പിന്നെ എന്തിനാ ഇൻഫറൻസ്, അതിന്റെ ആവശ്യമില്ല. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. 114A ആണ് എന്റെ ക്ലാസിക് എക്സാമ്പിൾ. എവിഡൻസ് ആക്ട് 114A എന്ന് പറയുന്നുണ്ട്, ദ ഗ്രേവർ റേപ്പുകളിൽ ഇഫ് ദ പ്രോസിക്യൂഷൻ ക്യാൻ പ്രൂവ് ദ സെക്ഷൽ ഇന്റർകോഴ്സ് ആൻഡ് ഇഫ് ദ വുമൺ സേസ് ദ ഇറ്റ് വാസ് വിത്തൗട്ട് ഹർ കൺസൺ, ദെൻ കോർട്ട് ക്യാൻ പ്രസ്യൂം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മാത്രമേ പറയാൻ പാടുള്ളൂ. ഏതെങ്കിലും സിറ്റുവേഷൻ പ്രൂവ് ചെയ്തതിന് ശേഷം ബാക്കി സ്റ്റേറ്റ് ഓഫ് മൈൻഡോ മറ്റേതെങ്കിലും സിറ്റുവേഷനുണ്ടെങ്കിൽ പ്രൂവ് ചെയ്യാന്ന് പറയാം. ഇപ്പോൾ 100 ആകുക, 100 ആകിയ 54 and 35 NDPS ആക്ടിന്റെ ആ രണ്ട് പ്രൊവിഷൻസ് ആയിരുന്നു തർക്കത്തില്. അപ്പൊ അതിലൊക്കെ വെച്ചാലും ഇപ്പൊ NDPS ആക്ടിലോ അബ്കാരി ആക്ടിലോ ഒക്കെ ആണെങ്കിൽ എ പേഴ്സൺ ഇസ് ഫൗണ്ട് ഇൻ പൊസഷൻ ഓഫ് സംതിങ്, അതാണ് ആൻസർ ചെയ്തില്ലെങ്കിൽ അഡ്വേഴ്സ് ഇൻഫറൻസ് എടുക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന്റെ റൂട്ട് ഇസ് ഇൻ 110, എവിഡൻസ് ആക്ട് 110 എന്റെ റൂട്ട്. 110 അനുസരിച്ചിട്ട് സംതിങ് ഇസ് ഫൗണ്ട് ഇൻ പൊസഷൻ ഓഫ് എ പേഴ്സൺ, ലോ ഹാസ് ടു പ്രിസ്യൂം ഇറ്റ് ഈസ് ഹിസ് പ്രോപ്പർട്ടി. അത് കള്ളരും പോക്കറ്റ് അടിക്കാനും എല്ലാവർക്കും എടുക്കാവുന്ന ഡിഫൻസ് ആണ്. ഇതെന്റെ പൈസയാണ്, ഇതെന്റെ പേഴ്സ് ആണ് എന്നെടുക്കാവുന്ന ഒരു ഡിഫൻസ് ആണ്. അത് ദാറ്റ് അപ്ലൈസ് ടു ക്രിമിനൽ ആസ് വെൽ ആസ് സിവിൽ കേസസ്. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് 100 ആകെയൊക്കെ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നാർക്കോട്ടിക് ലോസിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ അബ്കാരിനെ സംബന്ധിച്ചോ എടുക്കുന്ന ആ പ്രിൻസിപ്പിൾസ് കനോട്ട് ബി ഇമ്പോർട്ടഡ് ടു എ സിറ്റുവേഷൻ ലൈക്ക് പോക്സോ.
പോക്സോയിൽ പേഴ്സൺ ഇസ് നോട്ട് ഇൻ ഫൗണ്ട് ഇൻ പൊസഷൻ ഇൻ ദ കമ്പനി. ഇപ്പൊ ഒരു ഒരു കുട്ടി ഒരു ചെറിയ കുട്ടിയെയും ഒരാളെയും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കാണുകയാണ്, അല്ലെങ്കിൽ കുട്ടി അവിടെ നിന്ന് കരയെന്ന് കേട്ടിട്ട് ആൾക്കാർ ഓടിച്ചെല്ലാണ്, അങ്ങനെയുള്ള സിറ്റുവേഷനിൽ വേണമെങ്കിലും ഇൻഫറൻസ് എടുക്കാം. അല്ലാതെ ആറു മാസം കഴിഞ്ഞിട്ട് കംപ്ലൈന്റ് വരുന്നു, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് കംപ്ലൈന്റ് വരുന്നു, അതിലൊന്നും ഒരിക്കലും ഇത് പോക്സോന്റെ ഇൻഫറൻസ് എടുക്കാൻ പറ്റില്ല. പക്ഷെ അത്രയും കൊണ്ടുവന്ന് പറഞ്ഞത്, അതായത് പ്രോസിക്യൂഷൻ പ്രൂവ് ചെയ്യണമെങ്കിൽ മാത്രം ഇൻഫറൻസ് എടുത്തോളാൻ പറഞ്ഞു. പ്രോസിക്യൂഷൻ പ്രൂവ് ചെയ്യണമെങ്കിൽ പിന്നെ ഇൻഫറൻസിന്റെ ആവശ്യമില്ല. അത്ര അടുത്ത് എത്തിച്ചു സാർ, അപ്പീലുണ്ട്, ഡയറക്ട് അപ്പീൽ പെൻഡിംഗ് ആണ്. ഓക്കേ സർ, താങ്ക്സ്. സാറേ പറഞ്ഞില്ലേ നേരത്തെ അക്യൂസ്ഡ് കാനോട്ട് ബി വിറ്റ്നസ് എന്ന് പറഞ്ഞിരുന്നത്? അത് 1872 മുമ്പത്തെ കാര്യം ആണോ? 56 വിറ്റ്നസ് എന്ന നിലക്കല്ലേ കുട്ടി കയറുന്നത്? പ്രതിയായിട്ടല്ലോ. 315 കയറി കഴിഞ്ഞാല് പ്രോസിക്യൂഷന് അനുകൂലമായിട്ട് അല്ല, എതിരായിട്ട് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കൂട്ടുപ്രതിക്കെതിരെ പറയാൻ പറ്റില്ല. അക്കംപ്ലീസ് പറയണ ആർക്കെതിരെയാ? അപ്രൂവർ പറയണ ആർക്കെതിരെ? ആ പ്രോസിക്യൂഷൻ അനുകൂലമായിട്ട് കൂട്ടുപ്രതിക്കെതിരെയല്ലേ പറയുന്നത്? 315 അങ്ങനെ പറ്റുമോ? കൂട്ടുപ്രതിക്കെതിരെ പറയാൻ പറ്റില്ല. ആ ഇൻ ഫേവർ ഓഫ് ഡിഫൻസ് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഞങ്ങൾ ആരും ചെയ്തിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല. എന്റെ കൂട്ടുപ്രതിയായി ചെയ്തെന്ന് പറയാൻ പറ്റില്ല. 315 വ്യത്യാസം അതാണ്. അല്ല സാറേ, സെൽവിയിലേ സെൽവിയുടെ ഡിസിഷനിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടായതേ. സെൽവിയുടെ കൺക്ലൂഡ് ചെയ്യുന്നിടത്ത് ഇപ്പൊ ഒരു കേസുണ്ടായത്, പോലീസ് ഒരു വിറ്റ്നസ് ഉണ്ട് നമ്മുടെ ഒരു കോടതിയില് ലൈറ്റ് ഡിറ്റക്ടേഷന് നോട്ടീസ് കൊടുത്തു. അപ്പൊ മൈസെറ്റ് അല്ലെങ്കിൽ നമ്മളെ ഒരു അഡ്വക്കേറ്റ് അസിസ്റ്റ് ചെയ്യുന്നു പറയണ്ടല്ലോ. അപ്പൊ അഡ്വക്കേറ്റ് പ്രോസിക്യൂട്ടറുടെ റെക്കമെൻഡേഷൻ മേ അതിനകത്ത് എന്നെ വെച്ചു. ഓഫ് കോഴ്സ് ആ വിറ്റ്നസ് അവർ പ്രതിയല്ല, ആ പെൺകുട്ടി അവർ റിലേറ്റീവാണ്. റിലേറ്റീവിനാണ് പോലീസ് നോട്ടീസ് കൊടുത്തിരുന്നത്. അവര് അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കണമെന്നാണ് സെൽവിയിൽ പറയണേ, മജിസ്ട്രേറ്റ് സ്റ്റേറ്റ്മെന്റ് എടുക്കണം. പക്ഷെ അവിടെ സംശയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ ഡിസിഷന്റെ കൺക്ലൂഡിംഗ് പാർട്ടിൽ 5-6 ഡിറക്ഷൻസ് വെക്കണേല് എക്യൂസ് എന്നാ പറയണേ. പക്ഷെ അതിന്റെ തൊട്ട് മുമ്പ് എനി പേഴ്സൺ എന്ന് പറയുന്നത്. പക്ഷെ എനിവേ ആ ഡിസിഷൻ കൺക്ലൂഡ് ചെയ്യുമ്പോൾ പറയുന്നത് എക്യൂസിന്റെ സ്റ്റേറ്റ്മെന്റ് മജിസ്ട്രേറ്റ് എഴുതിയെടുക്കണം, എന്നിട്ട് താല്പര്യ ബില്ലിംഗ് ആണോ ചോദിക്കണം. അവിടെയൊക്കെ എക്യൂസ്ഡ് എക്യൂസിന് ഉപയോഗിക്കണേ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കേസിൽ അവരോട് ചോദിക്കാൻ അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ മജിസ്ട്രേറ്റ് പറ്റില്ലല്ലോ, പാടില്ലല്ലോ. അല്ല, ആരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുകയാണെങ്കിലും ഇത്തരത്തിലുള്ള ഏതെങ്കിലും സെൽവിയുടെ ക്രക്സൻ ഉള്ളു, ഏതെങ്കിലും ആളുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും മെത്തേഡ് ഉപയോഗിച്ചിട്ട്, ഏതെങ്കിലും സയന്റിഫിക് മെത്തേഡ് ഉപയോഗിച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ കൺസെന്റ് മേടിക്കണം. അതിന്റെ സമ്മൻ സബ്സ്റ്റൻസ് അത്രേ ഉള്ളൂ, അതിൽ കൺസെന്റ് ഇല്ലാതെ ചെയ്യരുത്. അതുകൊണ്ടാണ് സ്റ്റേറ്റ്മെന്റ് പ്രതിയുടെ ആണെങ്കിലും സാക്ഷിയുടെ ആണെങ്കിലും സ്റ്റേറ്റ്മെന്റ് നാർക്കോ ആണെങ്കിലും അല്ലെങ്കിൽ ലൈബ്രറി ഡിസിഷൻ ആണെങ്കിലും എടുക്കുന്നതിന് കൺസെന്റ് എടുക്കും. കൺസെന്റ് നമ്മൾ സൈൻ ചെയ്ത് കൊടുത്ത് പ്രതി വക്കീലിന്റെ കൂടെ സാക്ഷിയാണെങ്കിലും ഇതാണെങ്കിലും വക്കീലിന്റെ കൂടെ പോയതിന് ശേഷം മാത്രം സ്റ്റേറ്റ്മെന്റ് എടുക്കാം. അതിൽ അങ്ങനെ എനി പേഴ്സൺ എന്ന് പറയാനുള്ള മറ്റൊരു കാരണം ഇതായിരിക്കാം. അതായത് വിറ്റ്നസിന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കാന്നായിരിക്കാം. ഇപ്പൊ വീട്ടിലൊരു കൊലപാതകം നടന്നു, ഹസ്ബൻഡിനെയാണ് സംശയിക്കുന്നത്, വൈഫ് അവിടുത്തെ വിറ്റ്നസ്സാണ്, ആ വീട്ടിലെ വിറ്റ്നസ്സാണ്, വൈഫിനെ വിറ്റ്നസ് എന്ന നിലക്ക് സൈറ്റ് ചെയ്തു. സൈറ്റ് ചെയ്ത് ചോദ്യം ചെയ്ത് വരുമ്പോഴാണ് മനസ്സിലാകുന്നത് വൈഫ് ഒന്നെങ്കിൽ വൈഫാണ് പ്രതി, അല്ലെങ്കിൽ വൈഫ് അതിലെ പ്രധാന ഒരു കോൺസ്പിറേറ്റർ ആണ്, അല്ലെങ്കിൽ അബറ്റർ ആണ്, അല്ലെങ്കിൽ കൂടെ നിന്ന് ഒഫൻസ് ചെയ്ത ആളാണ് എന്ന് മനസ്സിലാകുകയാണെങ്കിൽ. അതെ, അങ്ങനെ അഞ്ചെട്ട് ഡിറക്ഷൻസ് വെച്ചിട്ടുണ്ട്. അതെ, അച്ഛാ ബേസിക്കലി Article 23 പ്രൊട്ടക്ഷന്റെ ഒരു എൻലാർജ്മെന്റ് ആയിട്ടാണ് ജഡ്ജ്മെന്റ് വരുന്നത്. പ്രതിയുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇപ്പൊ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞാലും പിന്നീട് അവരെ പോലീസ് വിളിക്കുമല്ലോ, ഇന്ന ഡേറ്റിൽ ഹാജരാവണം സ്റ്റേറ്റ്മെന്റ് കൊടുക്കുക, ആ സമയത്തും അവർക്ക് അത് ഡിനൈ ചെയ്തൂടെ, താല്പര്യമില്ല എന്ന് പറഞ്ഞൂടെ. ദിലീപ് എന്തോ ചോദിക്കാൻ പറഞ്ഞു. ദിലീപ് ഞങ്ങള് ഞാൻ റാൽഫിന്റെ പരിചയക്കാരൻ, എറണാകുളത്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുന്നു, പരിചയക്കാരാണ്.
ഞാൻ ക്രിമിനൽ ലോയർ അല്ല, സിവിൽ ലോയർ ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനകത്ത് ഒരു അധികാരിക്കൊന്നുമില്ല. ആ കവിയേറ്റ് കൊണ്ടുവേണ്ടി ചോദിക്കുന്നത്. ഞാൻ നമ്മുടെ പ്രസന്റർക്ക്, അതായത് റാൽഫിന് തന്നെ, റാൽഫിന് തന്നെ ഞാനൊരു ഡിസിഷൻ കുറേ നാൾ മുമ്പ് അയച്ചു കൊടുത്തായിരുന്നു. സുപ്രീം കോർട്ടിന്റെ ഒരു ടു ബെഞ്ച് ഡിസിഷൻ, എസ് കെ കൗളും ഋഷികേഷ് റോയ് ജസ്റ്റിസ്, ഡിസിഷൻ. അതിനകത്ത് പറയുന്നത് ഒരു ഹസ്ബൻഡും വൈഫും, വൈഫ് കൊലപ്പെടുന്നു, കൊല ചെയ്യപ്പെടുന്നു, ഇൻവെസ്റ്റിഗേഷൻ ടീം ചെല്ലുമ്പോൾ അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇറ്റ് ഈസ് ഇൻകംബന്റ് അപ്പോൺ ദി അക്യൂസ്ഡ് ടു ഗീവ് എവിഡൻസ് ടു ഹിസ് ടു എഗൈൻസ്റ്റ് പ്രോസിക്യൂഷൻ 330, അല്ലെങ്കിൽ കൺവിക്ഷൻ എൻ്റർ ചെയ്യാമെന്നും അത് അപ്രൂവ് ചെയ്തുകൊണ്ടാണ് സുപ്രീം കോർട്ടിന്റെ ഫൈൻഡിങ്. അപ്പോ അതിനെ കുറിച്ചൊന്ന്, അതാണ് അതേ പറഞ്ഞത്. അതായത് അങ്ങനെയുള്ള സിറ്റുവേഷനിൽ അങ്ങനെ അത് ആ ഒരു എവിഡൻസിന്റെ പുറത്ത് കൺവിക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കോർട്ട് വിൽ ബി കൺവിക്റ്റിംഗ് ദ അക്യൂസ്ഡ് ഓൺ ആൻ ഇൻഫറൻസ് വിത്തൗട്ട് സബ്സ്റ്റാൻറ്റീവ് എവിഡൻസ്. ഭഗവാൻ സിംഗ് ഉണ്ട്, കൺജുവിന്റെ 161 മാത്രം മതി എന്ന് പറയുന്നത്. അങ്ങനെ കുറെ അബ്സർവേറ്റീവ്സ് ഉണ്ട്. അതിലെ സാറെ ഒരു കുഴപ്പമെന്ന് വെച്ചാല് ഈ ആ ഇതിലൊന്നും സുപ്രീം കോർട്ട് നോക്കാത്ത ഒരു കാര്യം വെച്ചാല് ചാപ്റ്റർ ഓഫ് 11C കുറിച്ച് അവർ ഡിസ്കസ് ചെയ്യുന്ന പോലും ഇല്ല. ചാപ്റ്റർ ഓഫ് 11C വരുന്ന സാധനങ്ങൾ മാത്രമേ ജഡ്ജ്മെന്റിന് ബേസ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ സൈലൻസ് എന്ന് പറയുന്നത് 106 പറയാനുള്ള റൈറ്റ്, അത് പറയാതിരിക്കുന്നത്, അത് ഒരിക്കലും ഒരു സബ്സ്റ്റാൻറ്റീവ് എവിഡൻസ് ആയിട്ടോ റിലവന്റ് ഫാക്ട് ആയിട്ടോ ചാപ്റ്റർ ഓഫ് 11C ഡീൽ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ എടുത്ത് പറയണം, അഡ്വാൻസ് ഇൻഫറൻസ് ക്യാൻ ബി ഡ്രോൺ എന്ന് പറയുന്നുണ്ട്. 114H പറയുന്നുണ്ട്, ചോദിച്ചിട്ട് ചോദ്യം ഉത്തരം പറഞ്ഞില്ലെങ്കിൽ അഡ്വാൻസ് ഇൻഫറൻസ് ക്യാൻ ബി ഡ്രോൺ എന്ന് പറയുന്നുണ്ട്. 148(5) പറയുന്നുണ്ട്, ക്യാരക്ടർ അസാസിനേഷൻ 5 or 4 ആണെന്ന് ഓർക്കുന്നുണ്ട്, 4 ആയിരിക്കും. ക്യാരക്ടർ അസാസിനേഷന് വേണ്ടി ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ അഡ്വാൻസ് ഇൻഫറൻസ് ക്യാൻ ബി ഡ്രോൺ എന്ന് പറയുന്നുണ്ട്. 106 കൂട്ടിക്കേറില്ലെന്നുണ്ടെങ്കിൽ അഡ്വേഴ്സ് ഇൻഫറൻസ് ക്യാൻ ബി ഡ്രോൺ എന്ന് സ്റ്റാറ്റ്യൂട്ട് ഒരിടത്തും പറയുന്നില്ല. ദാറ്റ് ഇസ് നോട്ട് ട്രീറ്റഡ് ആസ് എ സബ്സ്റ്റാന്റീവ് എവിഡൻസ് ഓർ നോട്ട് ഇവൻ എ കൊറബറേറ്റീവ് എവിഡൻസ്. അപ്പൊ പ്രോസിക്യൂഷൻ സബ്സ്റ്റാന്റീവ് എവിഡൻസ് കൊണ്ട് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇത് ഡ്രോ ചെയ്യാം, അല്ലാണ്ട് പറ്റില്ല. അല്ല, ഇതിപ്പോ അഡ്വേഴ്സ് ഇൻഫറൻസ് മാത്രമല്ല, ഇദ്ദേഹം 330 ഇതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ഹി ഹാസ് നോട്ട് ഡിസ്പ്രൂവ്ഡ് ദി പ്രോസിക്യൂഷൻ കേസ് എന്നുള്ള രീതിയിലാണ് അതിന്റെ ആർഗ്യുമെന്റ്. അതിൽ അതിന് നോക്കാത്ത വേറെ കാര്യം വെച്ചാൽ 330 സൈലൻസ് ഈസ് ഗ്യാരണ്ടീഡ്. അതൊന്നും നോക്കാണ്ട് വരുന്നു. അതായത് സിറ്റുവേഷനിൽ പ്രത്യേകിച്ച് ബ്രൂട്ടൽ ആയിട്ടുള്ള കേസൊക്കെ വരുമ്പോ ഭാര്യയുടെ കൊല്ലുന്ന കേസിലൊക്കെ വെച്ച് കാച്ചു. ഓക്കെ, താങ്ക് യു. വിജയാട്ടനുണ്ടല്ലോ, MC വിജയാട്ടൻ ഒന്നും മിണ്ടുന്നില്ല. നല്ല ക്ലാസ് ആയിരുന്നു. പിന്നെ സംശയം കമ്പലേഷൻ ആണല്ലോ മെയിൻ ആയിട്ട് ഉദ്ദേശിച്ചത് അല്ലേ? അതെ സാറേ, നല്ല ക്ലാസ് ആയിരുന്നു. വളരെ ലിമിറ്റഡ് ടൈം കൊണ്ട് വളരെ രസകരമായിട്ട് അവതരിപ്പിച്ചു. നമ്മളെ പ്രസിഡന്റ് ഉണ്ട് ട്ടോ, ശശിയേട്ടൻ കാണുന്നുണ്ട് ഇവിടെ. ഞാൻ കുറച്ച് വൈകിപ്പോയി കേറാൻ, അതുകൊണ്ടാണ് പിന്നെ. ഒരുപാട് നാളിന് ശേഷം റാൽഫ് സാറിനെ കാണുന്നത് ഫോളോ ചെയ്യാൻ പറ്റില്ല. ഇടക്കാലത്ത് ക്ലാസ് നിർത്തിയിട്ട് പുനരാരംഭിക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ ഏറ്റവും ഇൻഫോർമേറ്റീവ് ആയ നല്ല ക്ലാസ് ആയിരുന്നു. അതെ അതെ സാറേ, രണ്ട് പൊട്ടച്ചോദ്യം ചോദിച്ചോട്ടെ, അത് അവസാനത്തേക്ക് വെച്ചു സാറേ. ഈ കൺഫെഷൻ ഏത് സ്റ്റേജിലും ചെയ്യാന്നല്ലേ? അപ്പൊ ഒരു ഒരു ട്രയൽ നടന്നു, രണ്ട് സിറ്റുവേഷൻ. ഒന്നിലും എവിഡൻസ് ഇല്ല, പക്ഷെ 313 സ്റ്റേജ് വന്നപ്പം അയാൾ ഗിൽറ്റി അഡ്മിറ്റ് ചെയ്തു. ഒരു സിറ്റുവേഷൻ അത്, രണ്ടാമത്തത് എവിഡൻസ് ഉണ്ട്, ക്വസ്റ്റ്യൻ ഓഫ് സെന്റൻസ് സമയത്ത് അയാൾ അഡ്മിറ്റ് ചെയ്തു. പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. വേണമെങ്കിൽ സ്വാമി ശ്രദ്ധാനന്ദരെ പോലെ വേണമെങ്കിൽ എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് കൊടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഒരു കുറച്ച് കൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ. ശ്രദ്ധാനന്ദയിൽ അങ്ങനെയാണല്ലോ സംഭവിച്ചത്. അവസാനം എഫിഡവിറ്റ് കൊടുത്തു, ശ്രദ്ധാനന്ദ വൈഫിനെ കുഴിച്ച്, വൈഫിനെ അല്ല, ആ വൈഫിനെ വേണമെന്ന് പറയാം, അവരെ കുഴിച്ച് കുഴിച്ചിട്ടു, ഒന്ന് കുഴിച്ച് മൂടി. ആദ്യമൊക്കെ ഇയാള് ഡിഫെൻഡ് ചെയ്ത് വന്നു, കൺവിക്ട് ചെയ്തു, സുപ്രീം കോർട്ടിൽ വന്നു. ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് സെക്കൻഡ് റൗണ്ട് വന്നപ്പോഴേക്കും ഹാങ് ചെയ്യുമെന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ എഫിഡവിറ്റ് കൊടുത്തു. എഫിഡവിറ്റ് കൊടുത്തിട്ട് പറഞ്ഞു എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ് എന്നെ തൂക്കിക്കൊല്ലരുതെന്ന് പറഞ്ഞു.
അങ്ങനെ അയാൾ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് അയാൾക്ക് ഹാങ്ങിങ് ഒഴിവാക്കിയിട്ട് ജീവിതകാലം മുഴുവനും തടവാക്കി കൊടുത്തു. അങ്ങനെ ഏതെങ്കിലും സിറ്റുവേഷനിൽ വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുമായിരിക്കും. അല്ല, അപ്പീലാണെങ്കിൽ അത് ഉപയോഗിക്കാം, ഒരു ഫേവറബിൾ സിറ്റുവേഷൻ ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അല്ല, അതിനെന്താ ശ്രദ്ധാനന്ദയില് അപ്പീലിലാണല്ലോ കൊടുത്തത്, അപ്പീലാണ് ഫിഡേറ്റ് കൊടുത്തത്, ട്രയലല്ല. ഞാൻ ഈ ചോദിച്ചത് സിറ്റുവേഷൻ ട്രയൽ കോടതിയിലാണെങ്കിലും അപ്പീലിനെ ബാധിക്കില്ലത്, അപ്പീലിനെ ബാധിക്കും. പക്ഷെ അപ്പീലിൽ പറഞ്ഞ പോലെ സെന്റൻസ് കുറച്ച് കിട്ടാനായിട്ട് സഹായിക്കും. ഇപ്പൊ ഇത് സംബന്ധിച്ചിട്ടാണെങ്കിലും ഇപ്പൊ ഉദാഹരണത്തിന് ഇവിടെ നമ്മൾ നടത്തിയൊരു എന്തെങ്കിലും സിറ്റുവേഷൻ വെച്ച് പറയാം, ഞാൻ കുറച്ചുകൂടെ പെട്ടെന്ന് മനസ്സിലായിരിക്കും. ഒരാള് വൈഫ് ഒരാള് അയൽക്കാരനെ വെട്ടിക്കൊന്ന കേസാണ്. അതിന് കാരണം എന്താ വെച്ചാൽ, അതിന്റെ മോട്ടീവ് എന്ന് വെച്ചാൽ, ഈ പ്രതിയുടെ മകളെ മറ്റൊരാൾ റേപ്പ് ചെയ്ത് പ്രഗ്നന്റ് ആയി. ആ വിരോധത്തിലാണ് ഇപ്പൊ വിവാഹം കഴിക്കണ ആരോഗ്യം ചോദിച്ചപ്പോൾ അയാൾ പറ്റില്ല എന്ന് പറഞ്ഞ്, ഞാനിതിന് ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞ് അയാൾ പോയിക്കളഞ്ഞു. ആ വൈരാഗ്യത്തിൽ അയാൾ വെട്ടിക്കൊന്നു. അപ്പൊ സർക്കംസ്റ്റാൻഷനിലുള്ള കേസാന്നായിരിക്കും, സർക്കംസ്റ്റാൻഷൻ കൊണ്ട് പ്രൂവ് ചെയ്തു, പ്രൂഫ് എല്ലാം കഴിഞ്ഞിട്ടാണ്. അപ്പൊ ഈ സംഭവം ശരിക്കും പറഞ്ഞൊരു പുറത്തറിഞ്ഞിരുന്നില്ല, ഇതാണ് മോട്ടീവ് എന്നുള്ളത് അവർക്ക് അറിയില്ലായിരുന്നു. ഈ സംഭവം ഇയാൾ അവസാനം ഇയാൾക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിലോ ഒരു കോടതി ഇയാളെ ഹാങ് ചെയ്യില്ല അല്ലേ. അല്ലെങ്കിൽ വേണമെങ്കിൽ ചിലപ്പോൾ ഇയാൾക്ക് പറയാനുള്ളതായിരിക്കും, ആ എന്ത് വൈരാഗ്യത്തിന് ഞാൻ കൊന്നതാണ്. അപ്പൊ അറ്റ്ലീസ്റ്റ് ഹാങ്ങിങ്ങിൽ ഒഴിവായി കിട്ടും. ഗവൺമെന്റ് സൺപ്രൊക്കേഷൻ പ്രൂവ് ചെയ്യാനുള്ള സിറ്റുവേഷനിൽ ഞാൻ പറയുന്നത് ഇതാണ് ഇന്ന് എന്റെ മോട്ടീവ്. എന്റെ മകളെ റേപ്പ് ചെയ്തു, അവൾ പ്രഗ്നന്റ് ആയി, അതായിരുന്നു എന്റെ മോട്ടീവ് എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റിയ ചിലപ്പോൾ സെന്റൻസിൽ ചിലപ്പോൾ എന്തെങ്കിലും ഇളവ് കിട്ടുമായിരിക്കും, അല്ലാതെ മിനിമം സെന്റൻസ് എന്തായാലും കിട്ടിയേ പറ്റും. അത് എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് മാത്രം പറ്റുന്നു വെച്ചാലേ, 313 വേർഡിങ് എങ്ങനെയാണ്, ഓർ എഗെയിൻസ്റ്റ് ഹിം ഇൻ അനദർ ട്രയൽ എന്ന് പറയുന്നത്, അതും സുപ്രീം കോർട്ട് ഒന്നിലും കൺസിഡർ ചെയ്തിട്ടില്ല. അയാൾക്ക് എതിരായിട്ട് ഉപയോഗിക്കാവുന്നത് അനദർ ട്രയൽ എന്ന് പറയുന്നത്, അതിന്റെ വേർഡിങ് എങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് സബ്സ്റ്റാൻറ്റീവ് എവിഡൻസ് ഉള്ള കേസ് അതെ ഉപയോഗിക്കാം, എപ്പോഴാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്, അല്ല ഉപയോഗിക്കാൻ പറ്റുന്നത് അനദർ ട്രയലിലാണ്. അതെ അഡ്മിറ്റ് ചെയ്താലുള്ള കാര്യം പറഞ്ഞു, അതിലുള്ള ആൻസറിനെ കുറിച്ച് പറഞ്ഞു. 4 വയ്ക്കുക, ആൻസേഴ്സ് ഗിവൺ ബൈ ദ അക്യൂസ്ഡ് മേ ബി ടേക്കൺ ഇൻ ടു കൺസിഡറേഷൻ. ഇതൊരു ആൻസർ തന്നെയാണ്, കൂടുതലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരവാണ്. മേ ബി ടേക്കൺ ഇൻ ടു കൺസിഡറേഷൻ ഇൻ സച്ച് എൻക്വയറി ഓർ ട്രയൽ ആൻഡ് പുട്ട് ഇൻ എവിഡൻസ് ഫോർ ഓർ എഗെയിൻസ്റ്റ് ഹിം ഇൻ എനി അതർ എൻക്വയറി ഇൻ ടു. അപ്പൊ അയാൾക്ക് എതിരായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ വേറെ എൻക്വയറിയിലെ പറ്റുള്ളൂ, ഈ എൻക്വയറിയിൽ പറ്റില്ല. ഓർ ട്രയൽ ഫോർ എനി അതർ ഒഫൻസ് വിത്ത് സച്ച് ആൻസേഴ്സ് മേ ടെൻഡ് ടു ഷോ ഹി ഹാസ് കമ്മിറ്റഡ്. വേറൊരു കേസിലേക്ക് ഉപയോഗിക്കാൻ പറ്റും, ഇതിൽ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഈ 313 ഞാൻ ആദ്യം അമ്മയെ പറഞ്ഞതാണ്, 313 ഒരു അബ്സലൂട്ട് സൈലൻസിന്റെ റൈറ്റ് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവിടെ ഓത്ത് എടുക്കാത്തത്. അപ്പൊ ഓത്ത് എടുത്ത് കോടതിയിൽ വന്ന എവിഡൻസുകളിൽ ഇയാളെ പ്രൂവ് ചെയ്യാൻ പറ്റിയില്ല, അത് സബ്സ്റ്റാൻഷ്യൽ എവിഡൻസ് കൊണ്ടുവരാൻ പറ്റിയില്ല. അപ്പൊ ഓത്ത് ഇല്ലാത്തൊരു എവിഡൻസ് ഇല്ല, അത് സ്റ്റാറ്റ്യൂട്ട് പ്രൊട്ടക്ട് ചെയ്തിട്ട് നുണ പറഞ്ഞ പോലെ സമ്മതിക്കുന്ന ഒരു സിറ്റുവേഷനിൽ പറയുന്ന ഒരു ആൻസറിൽ ഈ കനോട്ട് ബി കൺവിക്റ്റഡ് എന്നുള്ളതാണ് എന്റെ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ഒപ്പീനിയൻ. കാരണം വെച്ചാൽ ദിസ് ഈസ് നോട്ട് എ സബ്സ്റ്റാൻറ്റീവ് എവിഡൻസ് വിദിൻ ദ മീനിങ് ഓഫ് ദ എവിഡൻസ് ആക്ട്. ഫാക്ട് എന്നുള്ളതിൽ ഇത് വരില്ല, ഈ ആൻസേഴ്സ് വരില്ല. പക്ഷെ അറ്റ് ദ സെയിം ടൈം അയാൾ ഏതെങ്കിലും പ്രൂവ്ഡ് ഫാക്ട് സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ ദാറ്റ് ക്യാൻ ബി ട്രീറ്റഡ് ആസ് എ മാറ്റർ. സെക്ഷൻ 3 എങ്ങനെയാണ് പറയുന്നത്, ആഫ്റ്റർ കൺസിഡറിംഗ് ദ മാറ്റേഴ്സ് ബിഫോർ ഇറ്റ് ദ കോർട്ട് ഈദർ ബിലീവ് ടു എക്സിസ്റ്റ് ഓർ കൺസിഡേഴ്സ് ഇസ് എക്സിസ്റ്റ് ഓർ പ്രോബ്ലം, അങ്ങനെ പറഞ്ഞാൽ പോകുന്നത്. അപ്പൊ മാറ്റേഴ്സ് എന്നുള്ള നിലക്ക് ഇയാൾ ഏതെങ്കിലും ഒരു പാർട്ട് അഡ്മിറ്റ് ചെയ്യണമെങ്കിൽ, പ്രോസിക്യൂഷൻ പ്രൂവ് ചെയ്തൊരു പാർട്ട് അഡ്മിറ്റ് ചെയ്യണമെങ്കിൽ ദാറ്റ് ക്യാൻ ബി ട്രീറ്റ് ആസ് എ മാറ്റർ. പക്ഷെ സബ്സ്റ്റാൻറ്റീവ് എവിഡൻസ് ഓൺ ഓത്ത് കൊണ്ടുവന്നതെല്ലാം വളിപ്പോയി, ഒന്നും ഇയാൾക്ക് അനുകൂലമായിട്ട് കിട്ടിയില്ല. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ പ്രോസിക്യൂഷൻ ഹാൻഡിക്യാപ്പായിട്ട് നിൽക്കുന്ന സമയത്ത് ഓൺ ഓത്തിലല്ലാത്ത എവിഡൻസ് ആക്ടിന്റെ എവിഡൻസ് എന്നുള്ള ആംബിറ്റിൽ വരാത്ത ഓത്തില്ലാത്ത ക്രോസ് എക്സാമിനേഷൻ ഇല്ലാത്ത ഒരു അഡ്മിഷന്റെ പുറത്ത് കൺവിക്ട് ചെയ്യുന്നത് ശരിയല്ല. എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്, ആർക്കെങ്കിലും എതിരഭിപ്രായമുള്ള ആൾക്കാരുണ്ടോ? എന്തായാലും എവിഡൻസ് സ്കീം അനുസരിച്ചിട്ട് പറ്റില്ല, അതുകൊണ്ടാണ് 165 പറയുന്നുണ്ട്. സപ്പോസ് ഇവിടെ ഒരു ജഡ്ജ് ഉണ്ടായിരുന്നു, അയാൾ അദ്ദേഹം ചോദിക്കും, പ്രത്യേകിച്ച് ഫാമിലി കോർട്ട് കേസിലൊക്കെ പുള്ളിയെ രഹസ്യമായിട്ട് ചോദിക്കും മെയിൻ്റനൻസിന്റെ, പ്രത്യേകിച്ച് മാരേജ് ഇല്ലാത്തവർക്കത്തിൽ കേസൊക്കെ പോട്ടെ മോനെ, നീ ഉള്ള കാര്യം പറ, നിന്നെ വെച്ചല്ലേ എന്ന് ചോദിക്കും. അപ്പൊ ഇയാള് ആ ജഡ്ജ് വളരെ ഫ്രണ്ട്ലി ആണെന്ന് ആ സാർ ഒരു അബദ്ധം പറ്റുമ്പോ എന്ന് പറയും. ഇത് പുള്ളി ഫയലിന്റെ പുറകിൽ ഇങ്ങനെ ഒരു ടിക്കറ്റ് വെച്ചിട്ടുണ്ടാവും, ഇത് ചേമ്പറിൽ വെച്ചാൽ ചോദിക്കണം. അതിനുശേഷം ജഡ്ജ്മെന്റ് വരുമ്പോൾ 500,000 കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ആണ് 165 കവർ ചെയ്യുന്നത്. ഈ ക്യാൻ ആസ്ക് എനി ക്വസ്റ്റ്യൻ റിലവൻ ഓർ ഇറിലവൻറ്റ് അറ്റ് എനി ടൈം, അങ്ങനെയാണല്ലോ എന്റെ 165 വേർഡിങ് ആണ്. ബട്ട് ദ ജഡ്ജ്മെന്റ് ഷുഡ് ബി ബേസ്ഡ് ഓൺ ദ ഫാക്ട് ഡിക്ലെയർ ടു ബി ഇറിലവൻറ്റ്.
അണ്ടർ ദി സ്റ്റാറ്റ്യൂട്ട് എന്നാണ് അനുസൂചി അവസാനിക്കുന്നത്. അപ്പൊ ദിസ് ക്യാൻ ബി ട്രീറ്റഡ് ആസ് ആൻ എവിഡൻസ് വിദിൻ ദ മീനിങ് ഓഫ് ദിസ് സ്റ്റാറ്റ്യൂട്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ എവിഡൻസിന്റെ പുറത്ത് കൺവേർട്ട് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പറ്റില്ല. അല്ലെങ്കിൽ അയാൾ ചാർജ് വായിക്കുമ്പോൾ അയാൾക്ക് വേണമെങ്കിൽ കുറ്റസമ്മതിക്കാം, അത് ജുഡീഷ്യൽ കൺഫെഷൻ ആണ്. ചാർജ് വായിച്ചത് നിങ്ങൾ കുറ്റം ചെയ്തിട്ടുണ്ടോ, ജുഡീഷ്യൽ കൺഫെഷൻ ആണ്. 350 അയാൾക്ക് ബോക്സിൽ കയറാം, ബോക്സിൽ കയറിട്ട് അയാൾക്ക് സമ്മതിക്കാം, ഞാനിത് ചെയ്തതാണ്, എന്നെ പർപ്പസിന് വേണ്ടി ചെയ്തത്, എനിക്ക് ഇയാളോട് പകയുണ്ടായിരുന്നു. ഇപ്പൊ ഈ അടുത്ത് നമ്മളൊരു കേസ് ഉണ്ടല്ലോ, മാവേലിക്കര ഭാഗത്ത് ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ ഒരു പ്രായമുള്ള ആളെ കുത്തിക്കുന്നു, അയാൾ പെട്രോൾ പമ്പിൽ വെച്ച് വെട്ടിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇയാളുടെ അച്ഛൻ, ഈ പ്രതിയുടെ അച്ഛനെ മറ്റേ ആള്, ഈ ഇയാള് പ്രതി കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഇയാളുടെ അച്ഛനെ മറ്റേ ആള് കൊന്നിട്ടുണ്ടായിരുന്നു. അത്രയും നാളെ പക ഉള്ളിൽ വെച്ചിട്ടിരുന്നിട്ട് പരസ്യമായിട്ട് വെട്ടിക്കുന്നു. അയാളുടെ ഉദ്ദേശം പരസ്യമായിട്ട് കൊല്ലണം തന്നെയായിരുന്നു. പരസ്യമായിട്ട് കൊന്നു, അയാൾ പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞ് ഞാനയാൾ വെട്ടിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ കേസിൽ ഇപ്പൊ എല്ലാവരും ഹോസ്റ്റലായിരിക്കും, ഇയാളെ സഹായിക്കാൻ വേണ്ടി ഇയാളെ പേടിച്ചിട്ട്. പക്ഷെ അയാൾക്ക് എന്ത് വേണം, അയാൾക്ക് പരസ്യമായിട്ട് അറിയിക്കണം, അയാൾ കൂട്ടിക്കാർ പറയും ഞാനാണ് കൊന്നത് സാറെ, എന്നെ ശിക്ഷിച്ചോ എന്ന് പറയും. അങ്ങനത്തെ സിറ്റുവേഷനിൽ പറ്റും. 350 കൊടുക്കുന്നത് ഓൺ ഓത്ത് ആണ്, 330 കൊടുക്കുന്നത് നോട്ട് ഓൺ ഓത്ത് ആണ്. അപ്പൊ 165 കൂടി കൂട്ടി വായിച്ച ക്ലാരിഫൈ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. നടത്തണം സാറെ, ചിലപ്പോ മലേഷ്യസ് പ്രോസിക്യൂഷൻ ഇയാൾക്ക് തിരിച്ച് കേസ് കൊടുക്കാനുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറെ എവിഡൻസ് ഒന്നും ഇല്ലെങ്കിൽ പോലും മിനിമം ഒരു FIR ഉണ്ടാവില്ല. ഒരു FIR ഞങ്ങൾക്ക് രജിസ്റ്റർ എന്ന് പറയുന്നു, പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ട് ഇത്ര സാക്ഷി ചാർജ് കൊടുത്തു എന്ന് പറയുന്നു. മിനിമം അത്രയും കാര്യങ്ങളെങ്കിലും ചോദിക്കും, ഇല്ലെങ്കിലും അയാളോട് ചോദിക്കണം. ഇപ്പൊ അയാൾക്ക് മലേഷ്യസ് പ്രോസിക്യൂഷന്റെ കേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ദാറ്റ് ഇസ് ദ ഓൺലി ചാൻസ് ഹിസ് ഗെറ്റിംഗ് ആസ് പെർ ദി സ്റ്റാറ്റ്യൂട്ട് ടു സേ ഹിസ് വേർഷൻ. അപ്പൊ ആ സമയത്ത് ഇയാൾക്ക് പറയണം, എന്നെ കളവായിട്ട് കേസിൽ കുടിക്കുകയാണ്, ഇന്ന കാരണങ്ങളുണ്ടായിരുന്നു, ഞാൻ ഇയാൾക്ക് ഇതിന്റെ കേസ് കൊടുത്തിരുന്നു, ആ കേസിൽ ഇയാൾ തോറ്റു, അതിന്റെ വരേഖത്തിൽ എനിക്കെതിരെ കളവായിട്ട് കേസ് കൊടുത്താണ്. അങ്ങനെ ഇയാൾക്ക് എക്സ്പ്ലനേഷന് ഒരു ചാൻസും കൂടിയാണ് 330. പ്രത്യേകിച്ച് മലേഷ്യസ് പ്രോസിക്യൂഷൻ പോലത്തെ കാര്യങ്ങൾ പിന്നീട് വരണമെങ്കിൽ, അല്ലെങ്കിൽ ഇതിൽ തന്നെ കോമ്പൻസേഷൻ വേണമെങ്കിൽ ചോദിക്കാറില്ല, 1000 രൂപ എങ്കിലും ചെറിയൊരു കോമ്പൻസേഷൻ കൊടുക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട് ഫോൾസ് അക്യൂസേഷൻ. അതിനു വേണ്ടിയിട്ടാണ് 330. അതൊരു 330 ആംബിറ്റിൽ വരും. 330 എവിഡൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ 330 പോകേണ്ട കാര്യമില്ല. പക്ഷെ 330 ചോദിക്കുന്നതിന് ഒരു, അത് പഴയ ജഡ്ജസ് എല്ലാവരും ചോദിക്കും, ഇപ്പൊ എല്ലാവരും ഹോസ്റ്റലും ചോദിക്കും, നിങ്ങൾക്ക് വല്ലതും പറയണ്ടോന്ന് ചോദിക്കും. അപ്പൊ അതിന്റെ പർപ്പസ് ഇതാണ്, പിന്നീട് പ്രോസിക്യൂഷൻ വേണ്ടിട്ടാണ്, മലേഷ്യസ് പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ ഇതിൽ തന്നെ കോമ്പൻസേഷൻ ചോദിക്കാനായിട്ടാണ് അങ്ങനത്തെ ചാൻസ് കൊടുക്കുന്നത്. മലേഷ്യസ് ആണ് തോന്നി കഴിഞ്ഞാൽ കോമ്പൻസേഷൻ ഓർഡർ ചെയ്യാം. സന്തോഷം സാർ. ഒരു ഡൗട്ട്, ഹരീഷാണേ സാർ, കാലിക്കറ്റ് ഹരീഷാണ്. സന്തോഷം കഴിഞ്ഞു സാർ. ഇപ്പം പറഞ്ഞല്ലോ 330 മിനിമം FIR ഉണ്ടെങ്കിലും ചാർജ് ഷീറ്റ് ഉണ്ടെങ്കിലും 330 പഴയ ജഡ്ജസ് ഒക്കെ ചോദിക്കാറുണ്ടെന്ന് പറഞ്ഞല്ലോ സാർ. പക്ഷെ കോടതി 330 ഡിസ്പെൻസ് ചെയ്തു. അങ്ങനെ 330 ഡിസ്പെൻസ് ചെയ്തത് കൊണ്ട് എനിക്ക് നാളെ ഒരു മലേഷ്യസ് പ്രോസിക്യൂഷൻ കേസ് കൊടുക്കുന്നതിൽ ഹാൻഡിക്യാപ്ഡ് ആവോ? ഇല്ല, കൊടുക്കാം. കൊടുക്കാമല്ലോ സാർ. പിന്നെ 233 മറ്റേ 245(3) കോമ്പൻസേഷൻ ചോദിക്കണമെങ്കിൽ ആ കേസിൽ തന്നെ കോമ്പൻസേഷൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. Can the accused insist for a 313 examination in the absence of incriminating evidence against him? പറ്റും, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. അതിന്റെ പർപ്പസ് ഇതാണ്, അത് എനിക്ക് ഇങ്ങനെ ഗ്രീവൻസ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് കോമ്പൻസേഷൻ തരണം എന്ന് അതിൽ തന്നെ പറയാം, ആ കേസിൽ തന്നെ പറയാം. അത് പക്ഷേ എവിഡൻസ് ഡിഫൻസ് എവിഡൻസിന്റെ കോൾ ഫോർ ചെയ്യുമ്പോഴാണ്, ഡിഫൻസ് ഇപ്പൊ സെഷൻസ് കേസിലാണെങ്കിൽ ഡിഫൻസ് എവിഡൻസിന് വിളിക്കൂലല്ലോ, എവിഡൻസ് ഇല്ലാന്നെ 233 അക്വിറ്റ് ചെയ്തോളെ. അപ്പൊ പിന്നെ 233 പോയിട്ട് സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ ചാൻസ് കിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് 313 വേണമെന്ന് പറയാം, ഇല്ലെങ്കിൽ ഹി ക്യാൻ ഇൻസിസ്റ്റ് ഫോർ 330.
സന്തോഷം ഒക്കെ സംശയൊന്നും അല്ല. നേരത്തെ ദിലീപ് വക്കീൽ പറഞ്ഞ പോലെ സിവിലിയൻസിന് എന്ത് ക്രിമിനൽ കേസിനാ സംശയം. ഞാൻ റാൽഫ് സാറിന്റെ ക്ലാസ് എന്ന് കേൾക്കുമ്പോ എല്ലാ ക്ലാസ്സിനകത്തും ഇതിപ്പോ എനിക്ക് തോന്നുന്നത് ഈ റൈറ്റ് ടു സയലൻസിനെ കുറിച്ച് മൂന്നാമത്തെ ക്ലാസ്സാണ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. അതൊരു ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ട് കേറുന്നത് മാത്രം, അതുകൊണ്ട് കൂടുതൽ സംശയങ്ങളൊന്നും ഉള്ളതല്ല. എന്നാലും എനിക്കിപ്പോ സജിത് വക്കീൽ ചോദിച്ചപ്പോ ഒരു സംശയത്തിന് സാറ് കംപ്ലീറ്റ് ആയിട്ട് ഉത്തരം പറഞ്ഞില്ലെന്നൊരു സംശയമുണ്ട്. അത് ഒന്നുകൂടെ ചോദിക്കാം. ഞാൻ പറഞ്ഞത് അതായത് പിന്നെ അക്യൂസ്ഡ് പിന്നെ കൺഫഷൻ നടത്തുന്നത് നേരത്തെ പറഞ്ഞു, പിന്നെ ചാർജ് ഫ്രെയിം ചെയ്യുന്നത് 330 കാര്യം, അത് കഴിഞ്ഞ ശേഷം പിന്നെ എവിഡൻസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അയാൾ അഡ്മിറ്റ് ചെയ്താല് അത് അപ്പീൽ സ്റ്റേജിൽ അയാൾക്കൊരു ഒരു ഹഡിലാവി മാറുമോ എന്നൊരു സംശയം സജിത് വക്കീൽ ചോദിച്ചും തോന്നും. അപ്പീൽ സ്റ്റേജിൽ, അപ്പീലില് അഡ്മിഷൻ നടത്തുന്നല്ല പറഞ്ഞത്, ട്രയൽ സ്റ്റേജില്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അപ്പീൽ സ്റ്റേജിൽ പിന്നെ അത് അയാൾക്ക് അപ്പീൽ കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇനി എന്റെ ഒരു സംശയം സാറ്, ഈ അടുത്ത കാലത്ത് പിന്നെ ഈ ജേണൽ വായിക്കുമ്പോൾ കണ്ടാണ് മറ്റേ പ്രഹ്ലാദ വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് രാജസ്ഥാൻ സാറും കണ്ടു കാണല്ലോ, പോസ്കോ കേസിനകത്ത് അയാളെ വിടുകയും 302 കൺവിക്ഷൻ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്തൊരു വലിയൊരു ഇത് എനിക്ക് തോന്നുന്നു ആ ലാസ്റ്റ് സീൻ ടുഗദർ തിയറിനെ ബേസ് ചെയ്തിട്ട് മാത്രമാണ് ആ കൺവിക്ഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ആ അത് അവിടെ ഒരു ചെറിയ പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ചാല് ഈ ലാസ്റ്റ് സീൻ ടുഗദർ അത് വരുമ്പോൾ അക്യൂസിന് ഒരു ബേർഡൻ വരുന്നുണ്ട് അയാൾ അത് എക്സ്പ്ലെയിൻ ചെയ്യണം എന്നുള്ളത്. അവിടെയുള്ള റൈറ്റ് ടു സൈലൻസ് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നേരത്തെ മറ്റ് പിന്നെ ബോക്സോടെ കേസിനകത്തൊക്കെ പറഞ്ഞ് മറ്റുള്ള സാഹചര്യങ്ങളൊക്കെ അവിടെ തെളിയിക്കപ്പെട്ട് കഴിയുമ്പോൾ അയാൾ ആൻസർ ചെയ്യാൻ വേണ്ടിട്ട് കമ്പൽഡ് ആകുന്നുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് അയാളുടെ ആ കുട്ടിയുടെ കൂടത്തില് അയാൾ കുട്ടിക്ക് മിഠായി വാങ്ങിക്കൊടുത്തു, അതൊക്കെ കണ്ട കാര്യങ്ങളെ കുറിച്ചൊക്കെയുള്ള തെളിവുകൾ വളരെ വന്നു. അപ്പൊ അവളുടെ ലാസ്റ്റ് സീൻ ടുഗദർ എന്നുള്ള ഒരു ഒരു ഫൈൻഡിങ് അവിടെ വന്നു, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള എവിഡൻസ് സ്ട്രോങ് ആയിട്ട് വന്നു. അതിന്റെ മുകളിൽ അയാൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല എങ്കിൽ ഈ പറഞ്ഞ ഒരു സംഭവം നേരത്തെ റൈറ്റ് ടു സൈലൻസ് ആയിട്ട് ഒരു കോൺട്രഡിക്ടറി ആയിട്ടില്ല, അതിന്റെ ഒരു ജൂറിസ്പ്രുഡൻസ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പറഞ്ഞത് ശരിയാണ് പക്ഷേ ലാസ്റ്റ് സീൻ ടുഗദർ ഇസ് എ സബ്സ്റ്റാൻറ്റീവ് എവിഡൻസ്, സെക്ഷൻ 8 വരുന്ന കോണ്ടാക്ട് ആണ്. സെക്ഷൻ 8 വരുന്ന കോണ്ടാക്ട് ആണ് ലാസ്റ്റ് സീൻ ടുഗദർ, ഒന്ന്. സെക്ഷൻ 7 വരുന്ന ഒക്കേഷൻ ആണ്, രണ്ട്. അവസാനം ഒരുമിച്ച് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്, ദാറ്റ് ഈസ് ദ ഒക്കേഷൻ ഇൻ വിച്ച് ഹി കുഡ് കിൽ ദിസ് പേഴ്സൺ. അവർ ഒരുമിച്ച് ഉണ്ടായിരുന്നു എന്നുള്ള കോണ്ടാക്ട്, ദേവർ ട്രാവലിംഗ് ടുഗദർ അല്ലെങ്കിൽ ദേവർ ഫൗണ്ട് ടുഗദർ എന്നുള്ള ആ കോണ്ടാക്ട്, ദാറ്റ് ഓൾസോ ഇസ് സിറ്റുവേഷൻ ഇൻ വിച്ച് ഹി കുഡ് കിൽ ദാറ്റ് പേഴ്സൺ. അപ്പൊ ഇത് 7 and 8 വരുന്ന സബ്സ്റ്റാൻറ്റീവ് എവിഡൻസുകളാണ് ഈ പറഞ്ഞ രണ്ട് സിറ്റുവേഷൻസും. ലാസ്റ്റ് സീൻ ടുഗദർ അതിന്റെ ഒരു പഴയ ഡിസിഷൻസ് ഒക്കെ നോക്കിയറിയാം, ഇപ്പോഴത്തെ ജഡ്ജസ് ഒന്നും അങ്ങനെയുള്ള അങ്ങനെ ഇൻഡെപ്ത് ഒന്നും പോകാറില്ല. ഒരു 50s ജഡ്ജ്മെന്റ്സ് നോക്കിയറിയാം, ഇത് 7 and 8 വരുന്ന സബ്സ്റ്റാൻറ്റീവ് എവിഡൻസ് ആണ്. അതുകൊണ്ട് സബ്സ്റ്റാൻറ്റീവ് എവിഡൻസ് വന്നു കഴിഞ്ഞാൽ അതാണ് ഞാൻ നേരത്തെ എന്താ വിനോദ് സാർ ചോദിച്ചപ്പോഴും പറഞ്ഞതാണ്, സബ്സ്റ്റാൻറ്റീവ് എവിഡൻസ് കൊണ്ട് പ്രൂവ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അങ്ങനെ ആ സമയത്ത് വേണമെങ്കിൽ ബേർഡൻ ഷിഫ്റ്റ് ചെയ്തു വേണമെങ്കിലും പറയും, ഇല്ലെങ്കിൽ അഡ്വേഴ്സ് ഇൻഫ്ലുവൻസ് വിൽ ബി ഡ്രോൺ. കോണ്ടാക്ട് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഒരു അഡ്വൈസ് ഇൻഫറൻസ് എടുത്താൽ കൂടി ഞാൻ പറയുന്നത് വെച്ചാല് അത് ലാസ്റ്റ് സീൻ ടുഗദർ എന്നുള്ളതിനെ മാത്രമേ വന്നിട്ടുള്ളൂ. അതെ, ഒഫൻസ് കമ്മിറ്റ് ചെയ്തു അല്ലെങ്കിൽ മർഡർ നടത്തി എന്നുള്ളതിലേക്കുള്ള ഒരു പ്രൂഫ് വരുന്നില്ല, അവിടെയാണ് അഡ്വൈസ് ഇൻഫറൻസ് എടുക്കുന്നത്. അപ്പൊ അത് ഈ പറഞ്ഞ 23 ആയിട്ട് വരുന്ന ഒരു ഒരു ഭയങ്കര കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള ഒരു പൊസിഷൻ ആയിട്ട് തോന്നാറുണ്ട്. അതിനകത്ത് കോൺഫ്ലിക്റ്റിംഗ് സംശയമില്ല സാർ. വെച്ചാല് ഇപ്പൊ ലാസ്റ്റ് ടുഗദർ ചിലപ്പോ ശരിയായിരിക്കും, എന്നെ ഇയാളുടെ മരിച്ചാലും കൂടെ കണ്ടിട്ടുണ്ടാവേ, അതിനുശേഷം ഇയാൾക്ക് എന്ത് സംഭവിച്ചു എനിക്കറിയണ്ടാവില്ല, അറിയില്ല, ഞാൻ അറിയില്ലാത്ത ഞാൻ എങ്ങനെ പറയും, അതാണ് എന്റെ ബുദ്ധിമുട്ട്. പക്ഷേ ലാസ്റ്റ് സീൻ പറഞ്ഞാൽ ഹസ്ബൻഡിന്റെ വൈഫിനെ ഒരുമിച്ച് കണ്ടു, പിന്നെ വൈഫിൻ ബെഡിൽ കുളിച്ച് കിടക്കുന്ന കണ്ടു, ഹസ്ബൻഡ് റൂമിൽ അടച്ചിരിക്കുന്നത് കണ്ടു. അങ്ങനെയാണെങ്കിൽ പ്രോസിക്യൂഷൻ ക്യാൻ അറ്റ്ലീസ്റ്റ് ഫ്രം ദ സർക്കംസ്റ്റൻസസ് ഷോ ദാറ്റ് ഹി നോസ് ഇറ്റ്. അത് അത് പ്രൂവ് ചെയ്യാൻ പറ്റണം, ഇയാൾക്ക് ഇത് അറിയാമെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റണം. അറിയാമെന്ന് പ്രൂവ് ചെയ്തവരെ മാത്രമേ 106 റിഗർ വരാൻ പറ്റുള്ളൂ, അറിയാമെന്നല്ല കൺക്ലൂസീവ് ആയിട്ട് പ്രൂവ് ചെയ്യണം. അതുകൊണ്ടാണ് ലാസ്റ്റ് സീൻ ടുഗദറും ടൈം ഓഫ് ഡെത്തും തമ്മിൽ വളരെ പ്രോക്സിമേറ്റ് കണക്ഷൻ വേണമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് ചിലപ്പോൾ കൊല്ലാനുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ അയാൾ കൂട്ടി കൊണ്ടുപോയിട്ടുണ്ടാവും, അതിനുശേഷം ഞാൻ പോകുന്ന വഴിക്ക് അല്ലെങ്കിൽ ഞാൻ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് അയാൾ വേറെ ആൾ കൊന്നിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അൺലെസ് ആൻഡ് അൻടിൽ ദി പ്രോസിക്യൂഷൻ പ്രൂവ് ത്രൂ പോസിറ്റീവ് എവിഡൻസ് ദാറ്റ് ഐ നോ ദാറ്റ്, അങ്ങനെയാണെങ്കിൽ മാത്രമേ പറ്റുള്ളൂ, അങ്ങനെയുള്ള മാത്രമേ പാടുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ദാറ്റ് വിൽ വയലേറ്റ് ആർട്ടിക്കിൾ 20 Clause 3 ഇൻഫറൻസസ്. പക്ഷേ ഇൻഫറൻസസ് എന്ന് വരുന്ന ഈ സെക്ഷൻ 7 and 8 വരുന്ന സബ്സ്റ്റാൻറ്റീവ് എവിഡൻസ് ആണെങ്കിൽ പോലും അതിൽ നിന്ന് വരുന്ന ഇൻഫറൻസ് ദാറ്റ്സ് എ ഡെറിവേറ്റീവ് എവിഡൻസ്, ഡെറിവേറ്റീവ് ആണ്. ഇയാൾ ഒരുമിച്ച് കണ്ടിട്ടുണ്ട് അതുകൊണ്ട് ഇയാൾക്ക് ഒക്കേഷൻ ഉണ്ടായിരുന്നു, ഇയാൾ ഒരുമിച്ച് കണ്ടിട്ടുണ്ട് അയാൾ അതുകൊണ്ട് ഇയാൾ കൊല്ലാനുള്ള സാധ്യതയുണ്ട്, ഇത് രണ്ടും ഇൻഫറൻസാണ്, ഡെറിവേറ്റീവ് ഇൻഫറൻസുകളാണ്. ആ ഇൻഫറൻസ് ശരിയായിരിക്കണമെന്നില്ല,
പക്ഷെ ഒരാളെ കൊല്ലുന്നത് കണ്ടു എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ കണ്ടു എന്ന് പറയുന്ന വിറ്റ്നസിന്റെ ക്രെഡിബിലിറ്റി മാത്രമേ നോക്കേണ്ട കാര്യമുള്ളൂ, അതിൽ ഡിറവേറ്റീവ് അല്ലെങ്കിൽ ഇൻഫറൻഷ്യൽ എവിഡൻസ് അല്ല. ഇയാൾ കൊല്ലണ കാണുകയാണ്, അപ്പൊ അയാളെ ബിലീവ് ചെയ്യാന്നുണ്ടെങ്കിൽ നോ ഇൻഫറൻസ് ഈസ് റിക്വയർഡ്. പക്ഷെ മറ്റേതിലെങ്ങനെയല്ല, ലാസ്റ്റിന്റെ ഉദാഹരണം പറഞ്ഞാല് ദാറ്റ് ഇസ് ഓൺലി ഇൻഫറൻസ്. അവരൊരുമിച്ച് കണ്ടെന്ന് പറഞ്ഞാൽ ദറ്റ് കുഡ് ബി ആൻ ഒക്കേഷൻ കമ്മിങ് അണ്ടർ സെക്ഷൻ 7, ഇറ്റ് കുഡ് ബി എ കോണ്ടാക്ട് അണ്ടർ സെക്ഷൻ 8, ബട്ട് ദോസ് എവിഡൻസ് ആർ ഇൻഫറൻസസ്. അപ്പൊ ഇൻഫറൻസ് ഡ്രോ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടതാണ്, ഇൻഫറൻസ് ഡ്രോ ചെയ്തിട്ട് തിരിച്ചു പറയാൻ പറയാൻ പാടില്ല. പക്ഷെ 106 തന്നെ ഐ വിറ്റ്നസ് ഉണ്ടെന്ന് ആയിരിക്കും. ഇപ്പൊ സാറ് പറഞ്ഞാൽ ഐ വിറ്റ്നസ് ഉണ്ട്, ഐ വിറ്റ്നസ് കാണുകയാണ് ഇയാൾ കുത്തുന്നത് കാണുകയാണ്, അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് 106 വരും. കാരണം വെച്ചാല് അത് 106 ഫസ്റ്റ് ഇല്ലസ്ട്രേഷൻ തന്നെ അതാണ്. Facts and circumstances of the situation suggest one thing, but actual situation thirichana angane anundengil it is for him to speak. Adana a classic 106 adana 106 inde first illustration. When a person does an act with some intention other than that which the character and circumstances of the fact act suggest, burden of proving that intention is upon him. Appo naatukara kaanumbo A is stabbing B to death. അതാണ് ഫാക്ട്സ് ആൻഡ് സർക്കംസ്റ്റൻസസ് സജസ്റ്റ് ദാറ്റ് എ ഈസ് കില്ലിംഗ് ബി. പക്ഷെ എയ്ക്കൊരു തർക്കമുണ്ട്, ഐ സ്റ്റാബ്ഡ് ഹിം ബട്ട് ഐ വാസ് അണ്ടർ പ്രൈവറ്റ് ഡിഫൻസ്. അപ്പോൾ ഇറ്റ് ഈസ് ഫോർ ഹിം ടു സ്പീക്ക്, അല്ലെങ്കിൽ ഐ വാസ് അണ്ടർ ഗ്രേവൻസ് അണ്ടർ പ്രൊവോക്കേഷൻ, ഇറ്റ് ഈസ് ഫോർ ഹിം ടു സ്പീക്ക്. അതാണ് ക്ലാസിക് 106. ഫാക്ട്സ് ആൻഡ് സർക്കംസ്റ്റൻസസ് ഷോസ് വൺ തിങ് ബട്ട് ഫാക്ച്വലി ഇറ്റ് വാസ് മൈ ഇന്റൻഷൻ വാസ് സംതിങ് എൽസ്. ആ സമയത്ത് മാത്രമേ 106 അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. സാറേ, അത് ജസ്റ്റിസ് കെ ടി തോമസിന്റെ ഒരു റൂളിംഗില് ലാസ്റ്റ് തിയറിയില് ഇയാള് കൂടെ പോയി എന്നുള്ള പ്രൂഫ് വന്നു, എവിഡൻസ് വന്നു. അപ്പം അക്യൂസ്ഡ് സൈലന്റ് ആയി നിൽക്കുകയാണെങ്കിൽ അഡ്വേഴ്സ് ഇൻഫ്ലുവൻസ് ഉണ്ട്. കാരണം അയാൾക്ക് ഒന്നും അറിയില്ല എന്നുള്ളതെങ്കിലും, അറിയില്ല എന്നുള്ളതെങ്കിലും പറയണമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം എന്ത് അയാൾക്ക് സംഭവിച്ചു ഞാൻ അറിയില്ല, ഞാൻ ഇത്രയും അയാളുടെ കൂടെ പോയിരുന്നു, പിന്നെ എനിക്ക് ഒന്നും അറിയില്ല, എന്തെങ്കിലും പറയണമെന്ന് പറഞ്ഞിരുന്നു ഒരു റൂളിംഗില്. ഞങ്ങൾ തൃശ്ശൂര് നടത്തിയൊരു മാറ്ററിൽ അങ്ങനെയായിരുന്നു, ലാസ്റ്റ് ടുഗദർ ഉണ്ടായിരുന്നു, അത് കൺസീഡ് ചെയ്തു. 5 വിറ്റ്നസ് പറഞ്ഞു, ഒരു ഒരുമിച്ച് കണ്ടുവന്നു, കൺസീഡ് ചെയ്തു. എന്റെ സൈക്കിളിൽ ഞാൻ കൊണ്ടുപോയെന്നുള്ള ശരിയാണ്, ഞാൻ അയാളുടെ വീട്ടിന്റെ ഭാഗത്തേക്ക് പോകുന്ന സ്ഥലത്ത് അയാളെ ഇറക്കി വിട്ട് ഞാൻ എന്റെ വീട്ടിലേക്ക് പോയി. പക്ഷെ ടൈം ഓഫ് ഡെത്ത് പ്രൂവ് ചെയ്യാൻ പറ്റിയില്ല. ഇത് കൊണ്ടുപോകുന്ന രാത്രി ഒരു 9:30 പക്ഷെ ടൈം ഓഫ് ഡെത്ത് കൺക്ലൂസീവ് ആയിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ വാട്ട് ഹാപ്പൻഡ് ഇൻ ബിറ്റ്വീൻ എന്നുള്ളത് പ്രോസിക്യൂഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അങ്ങനെ ഈ പറഞ്ഞ പോലെ ടു ദാറ്റ് എക്സ്റ്റ് അത്രയെങ്കിലും പറയണമായിരിക്കും, എനിക്കറിയില്ല. പക്ഷെ സാറേ ഇപ്പൊ ബുദ്ധിമുട്ട് വെച്ചാല് ഈ ലാസ്റ്റ് അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. അത് പക്ഷെ കൺവെൻഷണൽ ലൈനിൽ നമ്മൾ അഡ്മിറ്റ് ചെയ്യില്ലായിരിക്കും, അവസാനം വരെ കണ്ടക്ക് നിക്കല്ലേ ഉള്ളു. ഞാനേ അല്ല റിസ്ക് ഉണ്ട്, അതുകൊണ്ടാണ് പൊതുവെ അഡ്മിറ്റ് ചെയ്യില്ല. ഹലോ, ഒരു സംശയം സാറേ. ഇല്ല സാറേ, പറ്റില്ല. അച്ഛാ 313 പറ്റില്ല, അയാൾ 315 കൂട്ടി കയറി കൺഫസ് ചെയ്യണമെങ്കിൽ പറ്റും, അല്ലെ ചാർജ് വായിക്കുമ്പോൾ കൺഫസ് ചെയ്യണമെങ്കിൽ പറ്റും. 313 ആൻസർ ചെയ്യുന്നത് നോട്ട് ഓൺ ഓത്ത്, നോട്ട് സബ്ജക്ട് ടു ക്രോസ് എക്സാമിനേഷൻ, ആൻഡ് ഇറ്റ് ഈസ് നോട്ട് എവിഡൻസ് വിദിൻ ദ മീനിങ് ഓഫ് സെക്ഷൻ 3. ഇവിടെ ഫാക്ട്സ് എന്താ, നേരത്തെ ഒരു ലോറി കാലത്ത് വീട്ടിൽ നിന്ന് എടുക്കുമ്പോഴും ബ്രേക്ക് ഉണ്ടായിരുന്നില്ല, ബ്രേക്ക് സിസ്റ്റം ഫെയിലിയർ ആയിരുന്നു. അത് അദ്ദേഹം എടുത്തു പോയപ്പോ ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നു. ആക്സിഡന്റ് സംഭവിച്ചപ്പോ MVI അതിന്റെ ബ്രേക്ക് സിസ്റ്റം ഒന്നും പരിശോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോ അതിൽ ഒരാൾക്ക് പരിക്കേറ്റിരുന്നു, അയാൾ ഇട്ടുണ്ട് ഹോസ്റ്റലിൽ, ആക്സിഡന്റ് അഡ്മിറ്റ് ചെയ്തു. അപ്പൊ പ്രതിയോട് 313 കൂടുതലായി എന്തും പറയാനുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രതി പറഞ്ഞു, ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ ലോറി എടുക്കുന്ന സമയത്ത് തന്നെ ബ്രേക്ക് സിസ്റ്റം ഫെയിലിയർ ആയിരുന്നു, അതുകൊണ്ടാണ് അപകടം സംഭവിച്ചത് എന്ന് പറയുന്നു. അപ്പോ അങ്ങനെ ഒരു ബ്രേക്ക് സിസ്റ്റം ഫെയിലിയർ ആയ വണ്ടി അയാൾ എടുക്കാൻ പാടില്ല, അത് നെഗ്ലി എന്താന്നുള്ള രീതിയിൽ കോടതി കണ്ടിട്ട് കോടതി കൺവിക് ചെയ്യുന്നു. ഇസ് ഇറ്റ് പ്രോപ്പർ? അച്ഛല്ല, ഇയാളെ പ്ലീഡ് ഇയാൾ കൺഫസ് ചെയ്യല്ല, ഹി ഈസ് ടേക്കിംഗ് എ ഡിഫൻസ് അണ്ടർ സെക്ഷൻ 80. കൺഫഷൻ അല്ല അത്, അയാൾ സെക്ഷൻ 80 ഒരു സിറ്റുവേഷൻ പറയാണ്, ഞാൻ ഡ്യൂ പ്രോപ്പർ കെയർ ഡ്യൂ കോഷൻ, എന്റെ പെർസെപ്ഷനിൽ ഇറ്റ് വാസ് ഒരു പ്യുവർ ആക്സിഡന്റ് ആണെന്നാണ് പറയുന്നത്. ഇയാളെ ഒഫൻസ് അഡ്മിറ്റ് ചെയ്യല്ല, ഞാൻ ചെയ്ത് ലോഫുൾ മീൻസ് ആണ് ഞാൻ ചെയ്തതെന്നാണ് അയാൾ പറയുന്നത്. ഞാൻ എല്ലാ ദിവസവും ലോറി ഓടിക്കുന്ന ആളാണ്, അന്ന് ഞാൻ ലോറി എടുത്തു, പക്ഷെ ഇതിന്റെ ബ്രേക്ക് ഉണ്ടായിരുന്നില്ല എന്ന്, ബ്രേക്ക് ഫെയിലിയർ ആയിരുന്നു, ഞാൻ അറിഞ്ഞിരുന്നില്ല. അത് പോസിബിൾ ആണ്, ബ്രേക്ക് ഇല്ലാന്ന് അറിഞ്ഞിരുന്നു, വണ്ടി രാവിലെ എടുക്കുന്ന ബ്രേക്ക് സിസ്റ്റം പ്രോപ്പർ ആയിരുന്നില്ല,
അതുകൊണ്ടാണ് ഈ അപകടം സംഭവിക്കുന്നത്. വണ്ടി എടുക്കുമ്പോ തന്നെ ബ്രേക്ക് സിസ്റ്റം അതാ അങ്ങനെയാണെങ്കിലും വേണമെങ്കിൽ അത് കൃത്യമായിട്ട് കൂട്ടാം. പക്ഷെ അത് പക്ഷെ പക്ഷെ ആ അഡ്മിഷന്റെ പുറത്ത് കൺവെക്ട് ചെയ്യാൻ പറ്റില്ല എന്നല്ല എന്റെ അഭിപ്രായം. That could be treated as negligence. അറിയാതെ എടുക്ക അറിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ അറിഞ്ഞിട്ടും എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ പ്രോസിക്യൂഷൻ കേസ് നോ സച്ച് എ കേസ്. ഇയാൾ അറിഞ്ഞുകൊണ്ട് രാവിലെ വണ്ടി എടുത്തു എന്ന് പറയുന്നില്ല. ഈ നെഗ്ലിജൻസ് ആയിട്ട് ഓടിച്ച് ആക്സിഡന്റ് ഉണ്ടാക്കി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ അതിന്റെ ബിസിനസ് ആണെങ്കിൽ ടേൺഡ് ഹോസ്റ്റൈൽ. പക്ഷെ 313 സ്റ്റേജിൽ ഇദ്ദേഹം അഡ്മിറ്റ് ചെയ്യുന്നു രാവിലെ വണ്ടി എടുക്കുന്ന സമയത്ത് ബ്രേക്ക് സിസ്റ്റം വേണ്ടത്ര ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരു അഡ്മിഷന്റെ മേലെയാണ് അദ്ദേഹത്തെ കൺവിക്ട് ചെയ്യുന്നത്. ഇസ് ഇറ്റ് പ്രോപ്പർ എന്നുള്ളതാണ്. ശിക്ഷിക്കാൻ പാടുണ്ടോ? വേറെ സബ്സ്റ്റാൻറ്റീവ് എവിഡൻസ് ഉണ്ടെങ്കിൽ ശിക്ഷിക്കുന്നത് ശരിയല്ല. ചിലത് നോട്ട് ഓൺ ക്രോസ് എക്സാമിനേഷൻ. ഒത്തുമില്ല, ക്രോസ് എക്സാമിനേഷനും ഇല്ല. അത് എവിഡൻസ് ആക്ടിന്റെ പുറകിൽ വരുന്ന പ്രൂഫ് അല്ല, അല്ല എവിഡൻസ് അല്ല. ഓക്കെ, പക്ഷെ അതേ സമയത്ത് ജഡ്ജി ചോദിക്കുകയാണ് നിങ്ങൾ കുറ്റം ചെയ്തിട്ടെന്ന് ചോദിക്കുമ്പോ ഉണ്ടെന്ന് പറഞ്ഞാല് അപ്പൊ അത് ഉപയോഗിക്കാം. മനസ്സിലാക്കുന്നു, ഇതല്ല സംഭവിക്കുന്നത്. ഇത് എവിഡൻസ് ഇല്ലാത്ത ഒരു കേസിൽ കൂടി പ്രതി അൺഅഫർലി ഒരു അഡ്മിഷൻ നടത്തിയിട്ട് അതിന്റെ നല്ല കൺഫ്യൂഷൻ കൊടുക്കുന്നതാണ്. സാർ, അത് ഇൻഫറൻസ് ടു ഗിൽട്ട് ആവോ? ഇൻഫറൻസ് ആണ്, സജസ്റ്റിംഗ് ആൻ ഇൻഫറൻസ് ആണ്. പക്ഷെ അത് സബ്സ്റ്റാൻറ്റീവ് എവിഡൻസ് ആണോ ഇല്ല എന്നുള്ളതാണ്. നോട്ട് ഓൺ ഓഫ് നോട്ട് സബ്ജക്റ്റഡ് ടു ക്രോസ്, നോട്ട് ആൻ എവിഡൻസ് വിദിൻ ദ മീനിങ് ഓഫ് സെക്ഷൻ 3. അതുകൊണ്ടാണ് അതിന്റെ പുറത്ത് പറ്റില്ല എന്ന് പറയുന്നത്. സബ്സ്റ്റാൻറ്റീവ് എവിഡൻസ് ഇല്ലെങ്കിൽ മുക്കിലെ എട്ടേ മുക്കാലായി റാൽഫ് സാറിനെ നമ്മൾ കുറെ സമയത്ത് ചിരിച്ചിരിക്കുന്നു. റാൽഫ് സാറെ വളരെ നന്നായിരുന്നു ക്ലാസ്. ഞാനും കേട്ടോണ്ടിരിക്കുന്നു, വളരെ സീരിയസിനെ കാണുന്നതിലൊക്കെ സന്തോഷം. നമുക്ക് അങ്ങനെയാണെങ്കിൽ ഇന്ന് കൺക്ലൂഡ് ചെയ്താൽ മതി തോന്നുന്നു. ഒരുപാട് സംശയം ഉണ്ടാവും, പക്ഷെ ഈ ഡിസ്കഷൻ ആണ് ഏറ്റവും കൂടുതൽ ഇൻഫോർമേറ്റീവ്. ഇന്നലെ ഞാൻ മറ്റേ ക്ലാസ് ഡിസ്കഷന്റെ സമയമാകുമ്പോഴത്തേക്ക് ശരിക്കും ഓപ്പൺ ആയത്. അത്യാവശ്യം ഉണ്ടോ ആരോ ഇനിയിപ്പോ ചോദിക്കാൻ? ബോബൻ എന്തോ നേരത്തെ ചോദിക്കാൻ നോക്കിയാണ്ടല്ലോ. ബോബൻ ചോദിക്കുന്നുണ്ട്. വളരെ നാളുകളെ എല്ലാരും കണ്ടിട്ട് എല്ലാരും കാണാൻ കഴിഞ്ഞ സന്തോഷം. റാൽ സാറിന്റെ ക്ലാസ് ഗംഭീരമായിട്ടുണ്ട്, സംശയമില്ല. ബോബൻ നമ്മുടെ സ്ഥിര ആളാണ് എപ്പോഴും. അതെ അതെ, കുറച്ച് നേരമായിട്ട് നമ്മൾ ക്ലാസ് ഇല്ലാത്തതിന്റെ ഒരു വിഷമത്തിലായിരുന്നു. നാളെ നമുക്ക് ഒരു ഹലോ അരവിന്ദ് പറയുന്നു. അതെ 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 അതെ, സാറിന്റെ ഒരു ക്ലാസ് വേണം അല്ലെ വെക്കാം നമുക്ക് അതിന് മുമ്പായി. ഇപ്പൊ നാളെ ഇപ്പൊ നമുക്ക് അത്യാവശ്യമായിട്ട് ഈ ഫയലിങ്ങിനെ സംബന്ധിച്ചിട്ട് ഹൈക്കോർട്ടില് മാസ്റ്റർ ട്രെയിനി ആയിട്ടുള്ള നമ്മുടെ തങ്കച്ചൻ നാളെ ഒരു ക്ലാസ് എന്തായാലും എടുക്കും. വളരെ അത്യാവശ്യമാണ് നമുക്ക് ഇപ്പൊ ഈ അവസരത്തിൽ. അപ്പൊ എനിക്ക് തോന്നുന്നു അത് ഇതേ സമയത്ത് ചെയ്യാം. പക്ഷെ ഇന്ന് തന്നെ നമുക്ക് ലേറ്റ് ആയി. അപ്പൊ കമ്മ്യൂണിക്കേഷൻ ഉള്ള ആൾക്കാർ ഇതൊന്ന് നോട്ട് ചെയ്യണം. നാളെ 7 മണിക്ക് എന്തായാലും മെസ്സേജ് ഇടാം. ഇതേ ഇതേ ഇതന്നെയായിരിക്കും പാസ്കോഡും എല്ലാം ഇത് തന്നെ സെയിം. എന്തായാലും അത്യാവശ്യമാണ് നമുക്ക് ഈ ഫയലിംഗ് വിത്ത് ഡെമോ ഉണ്ടാവും. ചെയ്യാം, ലിങ്ക് അയക്കാം. അപ്പൊ അങ്ങനെയാണ് നമുക്ക് ഇത് ഒന്ന് ഒരു നന്ദി പ്രകാശിപ്പിച്ചിട്ട് വൈൻഡ് അപ്പ് ചെയ്തൂടെ? അങ്ങനെ ജഗത വക്കീല് ഒന്ന് ഒരു നന്ദി പറയും. ജഗത വക്കീൽ ഉണ്ടല്ലോ, കാണുന്നു. സാറിന്റെ ക്ലാസ് എല്ലായ്പ്പോഴും എപ്പോഴും നമ്മൾ വളരെ വെൽക്കം ചെയ്യുന്ന ഒരു ക്ലാസ് ആണ്. കാരണം വളരെ ഇൻഫോർമേറ്റീവ് ആയിരിക്കും. പ്ലസ് ഹിസ്റ്ററി അടക്കം പറയുന്നത് കൊണ്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എല്ലാരും കേൾക്കുന്നുണ്ട്. ഏകദേശം നമ്മുടെ റൂമിൽ നിന്ന് 98 പേരോളം ഉണ്ടായിരുന്നു. അതാണ് പ്രൊവിഷൻ ഇപ്പൊ നമുക്കുണ്ട്. ഇനി നമ്മുടെ 61-ാമത്തെ സെഷൻ ആണ് ഇത്.
സെഷൻ തുടങ്ങാൻ നമ്മൾ കുറച്ച് വൈകിപ്പോയി, കുറച്ചും കൂടെ ഒരാഴ്ച മുമ്പേ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ആലോചനകളിൽ ഉണ്ടായിരുന്നു. അതായത് ഈ സാറിന്റെ സഹകരണം എപ്പോഴും നമുക്ക് കിട്ടുന്നുണ്ട്. സാറിന്റെ ക്ലാസ്സും അതുപോലെ സാറിന്റെ വക്കീൽ നുറുങ്ങുകളും ഞങ്ങൾ ഒരേപോലെ ആസ്വദിക്കുന്നുണ്ട്. സാറ് നല്ലൊരു എഴുത്തുകാരനും കൂടിയാണ്. സകലകാലം എഴുത്ത് മാത്രല്ല പതിവുണ്ട്. ചിത്രങ്ങളൊക്കെ ഒത്തിരി കാര്യമുണ്ടാണ്. സാറ് എല്ലാരും ഈ പരിപാടിയിൽ ഏതാണ്ട് ഇപ്പോഴും 64 പേര് ലൈവായിട്ട് കാണുന്നുണ്ട്. ഏതാണ്ട് എല്ലാരും ഫുള്ളായിട്ട് എല്ലാം മുഴുവൻ സമയം എൻജോയ് ചെയ്തു. എല്ലാവർക്കും സംശയങ്ങളുള്ളത് ചോദിച്ചു. വളരെ നല്ല സെഷൻ ആയിരുന്നു എന്ന് സീനിയേഴ്സ് ആയിട്ടുള്ള എല്ലാരും അഭിപ്രായപ്പെട്ടു. അപ്പൊ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന സാറിന് പ്രത്യേകമായി അയിലൂന്റെ കണ്ണൂർ ജില്ലാ ഘടകത്തിന്റെ പേരിലും ഓരോരുത്തരുടെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. കൂടാതെ നമ്മളോട് സഹകരിച്ച മറ്റ് ജില്ലയിൽ നിന്നുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി ഇതുപോലെ തന്നെ ലൈവായിട്ട് ഇറവും നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ശശിയുടെ ക്ലോസ് ചെയ്യല്ലേ ഇനിയിപ്പോ തങ്കച്ചൻ എന്നാ ക്ലോസ് ചെയ്യും. നാളെ 7 മണിക്ക്.